വകുപ്പുകളും മന്ത്രിമാരുമായ സ്ഥിതിക്ക് ഇനി മുഖ്യമന്ത്രിയെ കൂട തീരുമാനിക്കാം. കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി ആവശ്യമാണ് സഖാവേ. വെറും ഒരു കൗതുകത്തിന് വേണ്ടി ഒരു വനിതാ മുഖ്യമന്ത്രിയെ കേരളത്തിന് ഇപ്പോൾ ആവശ്യമില്ല സഖാവേ. ലീലാ ഗോപാലൻ, നമ്മുടെ പാർട്ടിയുടെ നഷ്ടപ്പെട്ടു പോയ ഇമേജാണ് നമുക്കിപ്പോൾ പ്രശ്നം. അത് വീണ്ടെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പരമപ്രധാനമായ ധർമ്മം. സഖാവ് സച്ചിദാനന്ദൻ എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായും. ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ തോൽവി പോലും വളരെക്കാലമായി പാർട്ടിയുടെ നെറ്റ്വർക്കിലും പാർട്ടി പ്രവർത്തകരുടെ ഇന്റലിജൻസിലും ഉണ്ടായ മന്ദിപ്പായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളോടുള്ള ഇഷ്ടവും താല്പര്യവും കൊണ്ടല്ല ജനങ്ങൾ നമ്മളെ ജയിപ്പിച്ചത്, മറ്റവരോടുള്ള വെറുപ്പും ദേഷ്യവും പ്രകടിപ്പിച്ചതാണ്. ഇനിയുള്ള 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ കൊണ്ട് വേണം കേരള ജനതയുടെ മനസ്സിൽ നമുക്ക് വേരുറപ്പിക്കാൻ. അതിനാദ്യം വേണ്ടത് ഒരു നല്ല മുഖ്യമന്ത്രിയാണ്. ഈ നാടിന്റെ നാഡീ സ്പന്ദനം ഇന്നാട്ടിലെ സാധാരണക്കാരന്റെ വികാരങ്ങളാണ്. അതിനെ മുറിവേൽപ്പിക്കാതെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടുപിടിക്കാൻ കഴിവുള്ള, ആരുടെയും കയ്യിലെ ചട്ടുകമാവാത്ത ജനങ്ങളുടെ മുഖ്യമന്ത്രി, അതാണ് നമുക്കിപ്പോൾ ആവശ്യം. സഖാവ് ആരെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ? ഉണ്ട് സാർ. ചർച്ച കഴിഞ്ഞോ? മന്ത്രിമാരും വകുപ്പുകളൊക്കെ. മന്ത്രിമാരും വകുപ്പുകളും അല്ല ഇതിലുണ്ട്, മുഖ്യമന്ത്രി മാത്രം ആരാണെന്ന് ഇപ്പൊ പറയുന്നത്. എന്താ സാർ സസ്പെൻസ്? തീരുമാനമായില്ലേ? തീരുമാനമായി. 48 മണിക്കൂറിനകം ആരാണെന്നും എന്താണെന്നും ഒക്കെ ഓഫീസിൽ നിന്ന് വിളിച്ചറിയിക്കുന്നതാണ്. വേണ്ടല്ലോ. പിന്നെ പിള്ളേ, ഇത്രയും ആവർത്തി ചവിട്ടണ്ട. താൻ നിൽക്കുന്ന തറയും ഇട്ടിരിക്കുന്ന ഷൂസും നാട്ടുകാരുടെ കാശ, രണ്ടും ചവിട്ടിപ്പൊളിക്കണ്ട. പിന്നെ സെക്രട്ടേറിയറ്റിലെ മേശയല്ലേ, പഴയ സർക്കാരിന്റെ വക ഫയലുകളും എല്ലാം ബാക്കിയുണ്ടോ? ആരും ഒന്നും മാറ്റിയിട്ടില്ല സാർ. ആദ്യ റിസൾട്ട് വന്നപ്പോഴേ ട്രെൻഡ് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ ഞങ്ങൾ ട്രെൻഡ് ഒന്ന് മാറ്റി. സെക്രട്ടേറിയറ്റിന് ടൈറ്റ് സെക്യൂരിറ്റി ഇട്ടു. ഒരു കരിയും ഇല്ല അവിടെ, ആരും മാറ്റിയിട്ടില്ല സാർ. പോരെ. അപ്പൊ പിള്ള കുറേശ്ശെ ഇടത്തോട്ട് ചെരിയുന്നെന്ന് അർത്ഥം അല്ലേ? സിവിൽ സർവീസുകാരനെ നട്ടല്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ വേണം. സാർ, ഞങ്ങൾക്ക് സിഎം ആയിട്ട് ആരെങ്കിലും മനസ്സിൽ കാണാമോ സാർ? സാർ ആരെ വേണമെങ്കിലും മനസ്സിൽ കണ്ടോളൂ, തന്റെ സ്വന്തം മനസ്സല്ലേ. ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ. സാർ എന്തെങ്കിലും ഒരു സൂചന? നിങ്ങളൊക്കെ ഒരുപാട് തവണ ആ പേര് അച്ചു നിരത്തിയിട്ടുണ്ട്, അപമാനിക്കാനും അഭിനന്ദിക്കാനും. സത്യമാണോ? ആർ ഡി എ? ആർ ഡി ഇവിടില്ല, ഇപ്പോ പട്ടുവത്തിന് അടുത്തൊരു മീറ്റിംഗിലാണ്. ഞാൻ ഇപ്പൊ തന്നെ ആർ ഡി വരെ അറിയിക്കാം. ഇപ്പൊ തന്നെ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മൂർത്തി സാർ. ആ, അതെനിക്ക് മനസ്സിലാവണ്ട. എടോ, ഭട്ടതിരിപ്പാട് ഒന്നും കാണാതെ പറയുന്ന ആളല്ല. പൊളിറ്റിക്കൽ റിവഞ്ചിന്റെ കൂടെ അല്പം പേഴ്സണൽ റിവഞ്ച് കൂടെ വിളക്കി ചേർത്താൽ എന്ത് കിട്ടുമെന്ന് അദ്ദേഹത്തിന് അറിയാം. മാത്രമല്ല, തന്റെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന കനൽ ഭട്ടതിരിപ്പാടും കണ്ടിട്ടുണ്ട്. പാർട്ടിക്ക് വേണ്ടി, മരിച്ചുപോയതിന്റെ അച്ഛൻ സഖാവ് ഉണ്ണിനായനാർക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ആദ്യം കേരളത്തിലേക്ക് പോകണം. ചേട്ടാ, 2 വർഷം മുമ്പ് വരെ താൻ ധരിച്ചിരുന്ന IPS കുപ്പായം ഇത്ര പെട്ടെന്ന് മറന്നുപോയി. കേരള കേഡറിലേക്ക് ആദ്യമായിട്ട് ജോയിൻ ചെയ്യാൻ വന്ന രാമദേവ നായനാർ എന്ന IPSകാരനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ജോയിൻ ചെയ്ത 48 മണിക്കൂറിനകം സിറ്റി മുഴുവൻ കിടിലം കൊള്ളിച്ച അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറെ ഞാൻ മാത്രമല്ല തിരുവനന്തപുരത്തുകാരും മറന്നിട്ടില്ലടോ നായനാരെ.
എക്സ്ക്യൂസ് മീ സാർ, എനിക്ക് സഖാവ് മൂർത്തി ഒന്ന് കാണണം. സഖാവ് മൂർത്തിയെ കാണാൻ പോലീസ് ഓർക്കസ്ട്രയുടെ റിഹേഴ്സൽ ക്യാമ്പിലാണ് വരുന്നത്. ഐ ആം ഐ ജി കൃഷ്ണമൂർത്തി. സർ ഞാൻ അറിയാം, താൻ വരുന്ന കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞു. സ്റ്റേറ്റ് പോലീസ് വഴിയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് വഴി. ആർ ഡി നയന അല്ലേ? നമസ്കാരം. നമസ്കാരം. സഹാവ് പറഞ്ഞ ആളിനെ ഞാൻ കയ്യോടെ കൂട്ടിക്കൊണ്ടിരുന്നുണ്ട്. നമസ്കാരം. ഉണ്ണിനായനാരുടെ അതേ രൂപം തന്നെയാ തനിക്കും. ഇപ്പോഴും താൻ എഴുതാറുണ്ടോ? എഴുത്ത് നിർത്തിയിട്ടില്ല, എന്നാൽ അങ്ങനെ വലുതായിട്ടൊന്നും. എഴുത്ത് ചെറുതോ വലുതോ എന്നുള്ളതല്ല പ്രശ്നം. എന്താ സഹാവ്? ശരിയാണ്, എഴുതിയതിൽ കഴമ്പുണ്ടോ എന്നുള്ളതാണ്. തന്റെ ചില കവനങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ കഴമ്പുണ്ട്, കഴമ്പിന് നല്ല മധുരമുണ്ട്. വിത്ത് ഗുണം പത്ത് ഗുണം. 1937 സഖാവ് എൻ സി ശേഖറും സഖാവ് പി കൃഷ്ണപിള്ളയും സഖാവ് കെ ദാമോദരനും ഞാനും ചേർന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപീകരിക്കുന്നത്. അതിൽ ഞാനൊഴിച്ച് മറ്റു മൂന്ന് പേരും ഇന്നില്ല. 1940 ഞാൻ തൻ്റെ അച്ഛൻ ഉണ്ണിനായനാരെ പരിചയപ്പെടുന്നു. അന്ന് തൊട്ട് ഉണ്ണിയുടെ മരണം വരെ ഞങ്ങൾ തമ്മിൽ വല്ലാത്തൊരടുപ്പമായിരുന്നു. ഒരേ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ എന്നതിലുപരി പറഞ്ഞു ഫലിപ്പിക്കാനാവാത്ത എന്തോ എന്താന്ന് ശരി. തൻ്റെ അമ്മ വിളമ്പി തന്നെ ഒരുപാട് ചോറ് ഞാൻ ഉണ്ടിട്ടുണ്ട്. സഖാവ് ജാനകിക്ക് പാർട്ടിയോടും പാർട്ടി തത്വങ്ങളോടുമുള്ള കൂറും വിശ്വാസവും ഉണ്ണിയേക്കാൾ ഒരുപടി മുന്നിലായിരുന്നു എന്ന് വേണം പറയാൻ. പോലീസുകാരുടെ ഒരുപാട് ഭേദ്യം സഹിച്ചിരിക്കുന്നു രണ്ടുപേരും. അവസാനം ഇതൊക്കെ ഒരു കാലം. ഇയാളെ മനസ്സിലായോ? ഇല്ല. സഖാവ് ഉണ്ണിനായനായരുടെ മകൻ രാമദേവൻ. ഉണ്ണിയുടെ മോന. ചക്കക്കുരുവിന്റെ അത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ആള് മിടുക്കനായി പോയി. ചായ വർക്കും ആവാം. വരിക വരിക. ഇവരൊക്കെ തനിക്കറിയോ? സംശയിക്കണ്ട, പഴയ സഖാവ് ഉണ്ണിനായനാരും സഖാവ് ജാനകി നായനാരും നടുക്കിരിക്കുന്നത് പുതിയ സഖാവ് സാക്ഷാൽ രാമദേവ നായനാരും. തന്നെ കുറിച്ച് ഞാൻ മൂർത്തി എന്ന് വേറെ ചിലതൊക്കെ കേട്ടല്ലോ. കണ്ണമേനോന്റെ മോള് ഇന്ദിരാമേനോനുമായുള്ള തന്റെ അൺഒഫീഷ്യൽ റിലേഷൻഷിപ്പ്. അല്ല, അത് പിന്നെ. ഇക്കാര്യത്തിൽ സ്വന്തം പാർട്ടി, ഭരണകക്ഷി, പ്രതിപക്ഷം അങ്ങനെയൊന്നും ഇല്ലടോ. ഓൾവേസ് ഓപ്പോസിറ്റ് പോൾസ് അട്രാക്ട് ഈച്ച് അതർ. ദാറ്റ്സ് എ യൂണിവേഴ്സൽ ഫിനോമിനൻ. പക്ഷെ താൻ എഴുതിയതൊക്കെ വായിച്ചപ്പോ തന്റെ മനസ്സിൽ ഇങ്ങനൊരു വികാരം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കം ഓൺ. ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ സഖാവ്. ആകെ മൊത്തം ഒരു കൺഫ്യൂഷൻ. സഖാവ് തന്നതും ഞാൻ കളക്ട് ചെയ്തതുമായ ഇയാളുടെ പാസ്റ്റും പ്രസന്റും ബാക്ക്ഗ്രൗണ്ടും ഒന്നും അങ്ങോട്ട് സിങ്ക് ആകുന്നില്ല. എവിടെക്കെയോ ചില ബ്ലാങ്കുകൾ ഫീൽ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ബ്ലാങ്കുകൾ നിറഞ്ഞതാണ് സാർ എന്റെ ജീവിതം. എന്നെ പരിചയപ്പെടുന്നവരൊക്കെ അവരുടെ ഇഷ്ടത്തിന് ആ ബ്ലാങ്കുകൾ ഫില്ലപ്പ് ചെയ്യുന്നു. എങ്ങനെയൊക്കെ ഫില്ലപ്പ് ചെയ്താലും ഞാൻ ഒരു ശരിയായിരിക്കും മൂർത്തി സാർ. മിടുക്കനാ, ഇതാണ് ആത്മവിശ്വാസം, സെൽഫ് കോൺഫിഡൻസ്. ഇതുള്ളവനെ ജീവിതത്തിൽ ആർക്കും പരാജയപ്പെടുത്താൻ പറ്റില്ല. ഒരു പാർട്ടി പ്രവർത്തകന്റെ മനസ്സിൽ നിന്ന് പോലീസുകാരന്റെ മനസ്സിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. ആ ദൂരം രാമദേവൻ നടന്നെത്തിയോ എന്ന് എനിക്കറിയില്ല. എത്തിയെങ്കിൽ എനിക്കൊന്ന് പറയാനുണ്ട്. മനസ്സിൽ നിന്ന് ഒരിക്കലും മനുഷ്യത്വം എടുത്ത് കളയാതിരിക്കുക. ഇല്ല, കാക്കി ഇട്ടതുകൊണ്ട് ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലാതായിട്ടില്ല സാർ. ഐ ആം പ്രൗഡ് ഓഫ് യു മൈ ബോയ്. പിന്നൊരു കാര്യം, സാറല്ല സഖാവ്, കോംറേഡ്. സഖാവ് എന്ന മൂന്നക്ഷരത്തിന് ഒരുപാട് മാനങ്ങളുണ്ട്. ഞാനതിൽ അഭിമാനം കൊള്ളുന്നവനാ. താൻ എന്നെ സഖാവേ എന്നൊന്ന് വിളിക്കണോ? സഖാവ് ഉണ്ണിനായനാരുടെ മോൻ എന്നെ സഖാവേ എന്ന് വിളിക്കുന്നത് എനിക്കൊന്ന് കേൾക്കണം. എന്റെ ഉണ്ണിയുടെ ശബ്ദം എനിക്ക് കേൾക്കണം. സഖാവേ. ലാൽ സലാം സഖാവേ. ലാൽ സലാം. കളക്ടർക്ക് മാരുതി 1000 പറഞ്ഞിട്ടില്ല, പക്ഷെ ഇന്നലേക്ക് വേണ്ടി ഞാൻ സ്പെഷ്യൽ ഓർഡർ പാസ് ചെയ്തു. എന്താ കളർ ഇഷ്ടപ്പെട്ടോ? ഇല്ലെങ്കിൽ ഞാൻ എന്റെ സ്വന്തം സിയറ യൂസ് ചെയ്യും. കുറച്ചിൽ സർക്കാരിനും ചീഫ് സെക്രട്ടറിക്കുക. ഞാനും തന്നെ പോലെ ഒരു നാടിയ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു പഠിക്കുന്ന കാലത്ത്.
ഐ പി എസ് സെലക്ഷൻ കിട്ടിയപ്പോ പാർട്ടി വിട്ടു, പിന്നെ എന്റെ ശുക്രൻ ഉദിച്ചു, വിജിലൻസ് ഐ ജി വരെയായി. സാറ് 964 പാർട്ടി വിട്ടവല്ല, സാറിന്റെ ദുർനടപടിക്ക് പാർട്ടി സാറിനെ പുറത്താക്കി. പുതുമയിലുള്ള സഖാവ് സുഗണൻകുട്ടിയുടെ വിധവയെ പുകയിലപ്പാടത്തിട്ട് വായിൽ കമ്മ്യൂണിസ്റ്റ് പച്ച തിരികെ കയറ്റി. ബാക്കി ഞാൻ പറയണോ സാർ? കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിലിട്ട് ഞാൻ സാറിനെ തല്ലി മെതിച്ചിട്ടുണ്ട്. ഈ കൈകൊണ്ട് ആദ്യം അവസാനമായ ഒരു പോലീസുകാരനെ തല്ലിയത് അങ്ങനെയാ. പിന്നെ നമ്മൾ തമ്മിൽ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഐ പി എസ് തൊപ്പി തലയിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ സാറിന്റെ പേര് പാർട്ടി വെട്ടി. ഞാൻ ഇപ്പോഴും പാർട്ടി തന്നെ ഉണ്ട്. വിജിലൻസ് ഐജി ഒന്ന് മാറി നിൽക്കേ, അല്ലെങ്കിൽ വേണ്ട, ആർത്തി വരൂ. ഞാൻ അങ്ങോട്ട് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ട്രിവാൻഡ്രം സിറ്റി അപ്പോയിന്റ്മെന്റ് ഓർഡർ. ഇത് എന്റെ കയ്യിൽ തന്നെ ആർദിക്ക് തരണമെന്ന് വലിയ മോഹമായിരുന്നു. ആ മോഹം അതിമോഹമാണ്. മോളുടെ കൈ ഐശ്വര്യമുള്ള കയ്യാ, അങ്ങ് വാങ്ങുമോനെ. മോൾ എത്ര നേരം കൊണ്ട് പിടിച്ചോണ്ട് നിൽക്കുന്നു. ഇതൊരു തുടക്കമല്ലേ, ഇനി മോക്കുള്ളതെല്ലാം മോന്റെയും മോണ്ടതെല്ലാം മോളുടെയും, അല്ലേ മോളെ? പിള്ളപ്പോ എന്താ? ആദ്യം സാർ ഈ കവർ തിരിച്ചു വാങ്ങണം. എന്തിനാടി? എനിക്ക് തരാനുള്ള അധികാരം ജില്ലാ കളക്ടർക്കല്ല, സാറിനാണ്. മറന്നുപോയെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, അങ്ങ് സ്റ്റേറ്റ് പോലീസിന്റെ ഡയറക്ടർ ജനറൽ ആണ്, അല്ലാതെ കണ്ണൻ മേനോന്റെ മകളുടെ ഓർഡർലി അല്ല. ആ അധികാരം സുപ്പീരിയർ ഓഫീസേഴ്സിനോട് കാണിക്കണം. ഐ എം സോറി സാർ, ഞാൻ എന്റെ ഒരു ആഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ. പുതിയ അസിസ്റ്റന്റ് കമ്മീഷണർ, ഇതുപോലുള്ള പുലുക്കുട്ടമാരെ ആ ബോർഡിന് ആവശ്യം. അകത്തോട്ട് ചെല്ലെന്ന് കോഴിക്കോടിന്ന് അച്ഛൻ വിളിച്ചിരുന്നു. ആദ്യം പിരിക്കുന്ന അമ്മാനോട് പറ കമ്പനിക്ക് പെർമിറ്റ് കിട്ടി. അതിനല്ല അച്ഛൻ വിളിച്ചത്, മോന്റെ ചോറുണ്ണി ഗുരുവായൂർ കാരൊക്കെ വരുന്നുണ്ടെന്ന് അറിയാന്. ഇന്നലെ വരുന്നുണ്ടെന്ന്. വരട്ടെ, കല്യാണത്തിനുള്ള മുഹൂർത്തം കുറിക്കാൻ വരികയായിരിക്കും അവള്. എല്ലാം ഞാനും അച്ഛനും അറിയുന്നുണ്ട്. പരീക്ഷകൾ എന്നറിയാം അവൾ കമ്മ്യൂണിസ്റ്റ് ആയത്. ചേട്ടാ എല്ലാരും വെയിറ്റ് ചെയ്യുന്നു. ആ എന്തിനാ? കളക്ടർ കാമുകനെ വിളിച്ചിട്ട് സൽക്കരിക്കുന്ന ആരാ? കളക്ടർ കാമുകനെ വിളിച്ചിട്ട് സൽക്കരിക്കുന്നുണ്ടെങ്കിലേ അതിന്റെ ഒഫീഷ്യൽ ബംഗ്ലാവില്ല. പിന്നെ കമ്മ്യൂണിസ്റ്റ് ആയ കാര്യം, ചേട്ടന്റെയും അച്ഛന്റെയും ജലസേവനം കണ്ട് കണ്ണ് പുളിച്ചിട്ടാ ഞാൻ കമ്മ്യൂണിസ്റ്റ് ആയത്. രാമദേവ നയനാർ ഒരുപാട് കേട്ടിട്ടുണ്ട്, കൂടുതലും ഇന്ദിര പറഞ്ഞു. ആദ്യമായിട്ട് തന്റെ മുഖം ഞാൻ കാണുന്നത് മുസൂറിയിൽ നിന്ന് ഇന്ദിര അയച്ചു തന്ന നിങ്ങളുടെ ബാച്ചിന്റെ ഒരു ഗ്രൂപ്പ് ഫോട്ടോയിലാണ്. അതിൽ ഒരു ചുവന്ന വൃത്തത്തിനുള്ളിൽ അവൾ തന്റെ തല അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. Shall we come to the point, sir? ഈ അക്ഷമയും അസഹ്യതയുമാണ് നിങ്ങളുടെ ആളുകളുടെ ബേസിക് സ്വഭാവം. ഒരുപാട് നാളുകൊണ്ട് ഞാൻ മറിച്ചും തിരിച്ചും ചിന്തിച്ചിട്ടും എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. നേനാരെ, എന്ത് യോഗ്യത തന്നെ കണ്ടിട്ടാണോ ഞാൻ തന്നെ എന്റെ മരുമോനാക്കേണ്ടത്? നിങ്ങളുടെ ബയോഡാറ്റ ഇന്നലെ പറഞ്ഞപ്പോ തോന്നിയ ഒരു ക്യൂരിയോസിറ്റി, കണ്ണൂരും തലശ്ശേരിയിലും പയ്യന്നൂരും ഒക്കെ വെറുതെ ഒന്ന് അന്വേഷിപ്പിച്ചു. മോള് കണ്ടുപിടിച്ച ഭാവി വരന്റെ പിതൃത്വം താടി പോയതാണെന്ന് തന്നെ കൂട്ടിക്കോ. ഷോ, ഒന്ന് പതുക്കെ ആട്ടടോ ഉണ്ണിനായരെ. ഉണ്ണിനായർ എന്നല്ലേ തന്റെ അച്ഛന്റെയും പേര്? അല്ലല്ലോ, ഉണ്ണി നയനാർ. ആ നയനാർ, നയനാർ അമ്മ ജാനകി. കണ്ണൂരിലെ സാധുബീഡി കമ്പനിയിലെ ബീഡി വെറുപ്പ്. പണ്ട് വീട്ടിൽ ഒരുപാട് സഹാക്കന്മാരെ ഒളിച്ചു താമസിപ്പിച്ചിട്ടുണ്ട് അല്ലേ? മതിയടോ, ആക്സിഡന്റിന് ശേഷം മുതുകിൽ ഇടയ്ക്കിട ചെറിയൊരു വേദന വരും. തളരുമ്പോ താങ്ങാ എനിക്ക് എന്റെ മോനും മോളും ഉണ്ടല്ലോ എന്നതാ ഒരു ആശ്വാസം. ഇടയ്ക്ക് വെച്ച് ഞാൻ വീണാൽ എന്റെ വഴി നടന്നു തീർക്കേണ്ടത് അവരാ. അതാണ് എന്റെ ആഗ്രഹം. എന്റെ ആഗ്രഹമേ നടക്കൂ. നാഴി അരിക്ക് വകയില്ലാത്ത സഖാവ് ഉണ്ണിനേനാരുടെയും ബീഡിത്തൊഴിലാളിയായ സഖാവ് ജാനകിയുടെയും മകൻ വെറുമൊരു ഐ പി എസ് കാരന്റെ അടുക്കള ഭരിക്കാൻ അവളെ പറഞ്ഞു വിടണമെങ്കിൽ ഞാൻ അവളുടെ അച്ഛനല്ലായിരിക്കണം. അതാണ് എന്റെ യോഗ്യത കുറവെങ്കിൽ ഞാൻ ഇന്ദിരയിൽ കാണുന്ന ഏറ്റവും വലിയ കുറവ് അവൾ അങ്ങയുടെ മകളായി പോയി എന്നുള്ളതാ. ഇനി ഇന്ദിര എനിക്ക് വേണമെങ്കിൽ അതിന് നിങ്ങളുടെ ദയ ആവശ്യമില്ല. എന്നെ വേണമെന്ന് അവൾക്ക് തോന്നുന്നുവെങ്കിൽ
ഞാൻ വിളിക്കുമ്പോൾ അവൾ എന്റെ കൂടെ ഇറങ്ങി വരും. നായനാരുടെ നാവിന്റെ മൂർച്ച എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ആവേശവും ധൈര്യവും കളയരുത്. കീപ് ഇറ്റ് അപ്പ്. താങ്ക് യു സർ. ആവേശവും ധൈര്യവും ചോരയിൽ ചേർന്ന അത് കളഞ്ഞു പോവില്ല സർ. വെരി ഗുഡ്. നമുക്ക് ഇനിയും കാണേണ്ടി വരും മിസ്റ്റർ നയനാർ. തീർച്ചയായും കാണാം സർ. കഴിഞ്ഞില്ലടോ സാറന്മാരുടെ തീറ്റയും കൂടിയൊക്കെ. ോട്ടിപ്പണി ഞാനേ കാഞ്ഞിരപ്പള്ളി അച്ചായന പത്ത് റവർ കൊട്ടിയ കേട്ടും നാല് എറിഞ്ഞുള്ളത് സേവിയർ ഇടിക്കുള മിടുക്കൻ ഈ വീര്യം കളയരുത് ഞാൻ രാമദേവൻ നായനാർ ഐ പി എസ് ഈ സിറ്റിയുടെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ആയിട്ട് എനിക്ക് ഇപ്പോ ഒരു തൊട്ടിൽ കെട്ടി തന്നിട്ടേ ഉള്ളൂ എനിക്ക് സിറ്റി പോലീസ് കമ്മീഷണറുടെ വീട്ടിലേക്ക് ഒന്ന് പോകണം അതിന് കമ്മീഷണർമാരെ വീട്ടിൽ കാണില്ല സർ പിന്നെ എവിടെ കാണും പാറമടയിൽ പാറമടയില്ല അതെ തിരുവൽപ്പാട് കൊലക്കേസ് കമ്മീഷൻ നേരിട്ട് അന്വേഷിക്കില്ലേ പരാതി ഞാൻ കേസ് തെളിയിക്കില്ലെന്നും റൂട്ട് മാറ്റി വിടുകയാണെന്നൊക്കെ അതൊന്നും നേരിൽ കാണിച്ചു തരാനാ നിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് ഇവരാരുമല്ല എന്റെ ഭർത്താവിനെ കൊന്നത് പിന്നെ നീയാണോ കെട്ടിയവൻ ചത്ത് പുലവിളി കഴിഞ്ഞില്ല അതിനു കേസൊന്നും പറഞ്ഞ് നടക്കുന്നു ഒരു ശീലാവതി എനിക്കെന്തവിടെ കാര്യം ഇയാളാരാ ഞാൻ പുതിയ എ സി പി രാമദേവൻ നായനാർ ജോയിൻ ചെയ്യാമെന്ന് ഏതോ കൊലക്കേസ് കമ്മീഷണർ നേരിട്ട് അന്വേഷിക്കുകയാണെന്നും അടുത്തൊന്നും ഫ്രീ ആവില്ലെന്നും സേവിയർ പറഞ്ഞു അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് സാർ സാറിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യണം ഒന്നും അറിയാത്ത പാവങ്ങളെ തല്ലി ചതക്കുകയാണ് സോറി മാഡം ഇത് എന്റെ ജീവിതത്തിലെ ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് ഓർഡറാണ് ഇതിൽ മനുഷ്യരക്തം പുരളരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട് താൻ എന്നെ പരിഹസിക്കാണോ സർട്ടൻലി നോട്ട് ഞാൻ നാളെ രാവിലെ മാഡത്തിന് ഓഫീസിൽ വന്നുകൊണ്ട് ജോയിൻ ചെയ്തോളാം നല്ല ഐശ്വര്യമുള്ള ആളാ വന്ന് കരുതെ വിളിച്ചോണ്ടാ Parade! Red salute! President! On! Parade! Halt! കോഴിക്കോട് ഹൈദ്രോ സൂട്ടി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് തിരുവനന്തപുരത്തെത്തിയാൽ താമസം സാമാജിക മന്ദിരത്തിൽ സംസ്ഥാനത്തിന്റെ ദുഃഖസ്ഥിതി കണ്ട് ഹൃദയം പൊട്ടുമ്പോ തെരുവയ്യന്മാരെ മുറിയിൽ കയറ്റി എരിയില്ലാത്ത കോഴി ബിരിയാണിയും എരുമപ്പാലും വാങ്ങിക്കൊടുത്ത് സങ്കടം ഒഴുക്കി കളയുന്ന ദേശഭക്തൻ തന്റെ തൊപ്പി ഞാൻ തെറിപ്പിക്കും
അതിനു മുമ്പ് നിന്റെ കഴുക്കോല് ഞാൻ ഒടിക്കോടാ പന്ന. തന്റെ എട്ട് കാശിന്റെ പുഴുങ്ങിയ കാക്കയുടെ വിലയല്ലോ ഞങ്ങളുടെ ഈ കതർന്നുള്ളത്. ശ്രീമതി മറിയം തോമസ്, തിരുവിതാംകൂറിന്റെ പൊന്നോമന പുത്രി. ശ്രീമാൻ തോമസ് കോളേജിൽ കുട്ടികൾക്ക് ജനറ്റിക്കൽ സയൻസിൽ തിയറി ക്ലാസ് എടുക്കുമ്പോ ഭാര്യ നാട്ടുകാർക്ക് പ്രാക്ടിക്കൽ ക്ലാസ് എടുത്ത് നടക്കുക. മിസ്റ്റർ ആർഡി, റിലീസ് ഹിം ഇമ്മീഡിയറ്റ്ലി. വൈ? നോ ക്വസ്റ്റ്യൻസ്, ഒബേ മീ. ഇവറ്റകളെ അറസ്റ്റ് ചെയ്തപ്പോ ആർക്കാ കാർഡിയാക് അറസ്റ്റ് ഉണ്ടായെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ. പുത്തൻ ഉടുപ്പ് കിട്ടിയ കുട്ടിയുടെ ആവേശമാണ് തനിക്ക്. ആ ആവേശം എന്നോട് കാണിക്കണ്ട. അസിസ്റ്റന്റ് കമ്മീഷണറുടെ ആവേശത്തിന്റെ അളവും തൂക്കം എടുക്കാനല്ല മാഡത്തിന് ഐ പി എസ് തന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് എന്റെ വിശ്വാസം. ഐ പി എസിന്റെ ഉത്തരവാദിത്തൊന്നും നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. നിങ്ങളെക്കാൾ 3 വർഷം മുൻപ് ഹൈദരാബാദ് ഐ പി എസ് ക്യാമ്പ് കണ്ടവളാണ് ഞാൻ. കേരള പോലീസിലും ആ 3 വർഷം മൂപ്പേനിക്കുണ്ട്. ഡൂസും ഡുനോട്സും എനിക്കറിയാം. Don't try to teach me. 3 വർഷത്തെ മൂപ്പ് പറഞ്ഞ എന്നെ മൂലയിൽ ഇരുത്താമെന്ന് നിങ്ങൾ കരുതണ്ട. ഞാൻ കസ്റ്റഡിയിൽ എടുത്തവരെ പരസ്യമായി എന്നെ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് എന്തിന് വിട്ടയക്കുന്നു എന്ന് എനിക്കറിയണം. And I have the right to know that. You know that? Immoral traffic നിങ്ങൾ കസ്റ്റഡിയിൽ എടുത്തിവരുന്നു പ്രോസ്റ്റ്യൂട്ട് അല്ല. പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി പ്രവർത്തകരും ഭാരവാഹികളും വനിതാ മെമ്പർമാരുമാണിവർ. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി രൂപീകരണത്തിന്റെ ചർച്ചയിലായിരുന്നു ഇവർ. അതിനാണ് അവർ സാമാജിക മന്ദിരത്തിൽ ഒത്തുചേർന്നത്. വായിച്ചു നോക്കണം എ സി പി, ഇവർ ആരാണെന്നും എന്തൊക്കെയാണെന്നും തെളിയിക്കാനുള്ള സോളിഡ് പ്രൂഫ്. Is it enough for you? ഈ നാറികളെ രക്ഷിക്കാൻ വേണ്ടി ആർക്കോ വേണ്ടി ചമച്ചുണ്ടാക്കിയ ഈ പ്രൂഫിന് പിന്നിൽ പ്രവർത്തിച്ച് മാഡത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്. അസിസ്റ്റന്റ് കമ്മീഷണറുടെ ബ്രെയിൻഡേ അളവും തൂക്കും എടുക്കലല്ല എന്റെ ജോലി. മൈൻഡ് ഇറ്റ്. കൊടി പിടിച്ചും ചുവരെഴുതിയും മുദ്രാവാക്യവും വിളിച്ചു നടന്ന പണ്ടത്തെ സ്വഭാവം വെച്ച് ആദർശധീരന്റെ ഇമേജ് പബ്ലിക്കിന്റെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ അത് നടക്കില്ല. അപ്പോയിന്റ്മെന്റ് ഓർഡർ കയ്യിൽ കിട്ടിയിട്ട് 48 മണിക്കൂറല്ലേ ആയുള്ളൂ. സ്മാർട്ട് ആകാനും നാട് നന്നാക്കാനും ഇനിയുണ്ടല്ലോ സമയം. തൽക്കാലം ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന സിറ്റി പോലീസ് കമ്മീഷണർ ഞാനാണ്, താനല്ല. ഇറക്കി വിടവരെ, ഇറക്കി വിടുക അവരെ. തിരുമൽപ്പാടിന്റെ കൊലപാതക അന്വേഷണം ഇവിടുത്തെ പോലീസ് കമ്മീഷൻ മലപ്പൂടി ഉറപ്പാണ്. ഞങ്ങൾക്ക് ഒരു തീർപ്പ് കിട്ടിയ ഒപ്പു. കളക്ടർ കാണിക്കണം, ഞങ്ങൾക്ക് റോഡ് ചെയ്തത് വേണ്ട. ഡിസ്ട്രിക്ട് കളക്ടർ ഇവിടുന്ന് പോകാൻ പോലീസിന് സഹായം വേണ്ട. ഈ നിവേദനം തന്നവർക്ക് എനിക്കിപ്പോ ഒരു ആൻസർ കൊടുക്കണം. എ ബിലീവബിൾ ആൻസർ. തിരുമൽപ്പാടിന്റെ കേസ് നിങ്ങൾ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നതെന്നാ ഇവര് പറയുന്നത്, ശരിയല്ലേ? അത് നോ സുമിത്ര, ഗെറ്റ് ദ ഫയൽ. മാറുടെ ഇതുവരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടാണിത്, വിത്ത് ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ. ഫസ്റ്റ് റൗണ്ട് ഇൻവെസ്റ്റിഗേഷനിൽ സംശയമുള്ളവരെ ഒക്കെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ചെയ്ത സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇൻവെസ്റ്റിഗേഷൻ ഇസ് ഇൻ പ്രോഗ്രസ് മാഡം. ഇത്രയും കാര്യങ്ങൾ ചെയ്യാനും പറയാനും ഒരു സാധാരണ ഹെഡ് കോൺസ്റ്റബിൾ മതി. ഐ പി എസ് ആംഗിളിലെ ഓഫീസർ വേണ്ട. ലുക്ക് കമ്മീഷണർ, നിങ്ങൾക്ക് നാപ്കിന്റെ വലിപ്പമുള്ള ഈ സിറ്റിയുടെ ലോ ആൻഡ് ഓർഡർ ചാർജ് മാത്രമേ ഉള്ളൂ. ഈ ഡിസ്ട്രിക്ടിന്റെ മുഴുവൻ ചുമതല എനിക്കാണ്. നിങ്ങൾക്കില്ലെങ്കിലും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങളോട് ഞാനാണ് സമാധാനം പറയേണ്ടത്. പോലീസ് കമ്മീഷൻ ഇത്തരം പ്രവൃത്തി കൊണ്ട് നടറോടി നാണം കെടേണ്ടി വന്ന ഡിസ്ട്രിക്ട് കളക്ടറാണ്. എന്ത് സമാധാനമാണ് കമ്മീഷണർക്ക് പറയാനുള്ളത്? എല്ലാവരും സമാധാനമായിട്ട് പിരിഞ്ഞു പോലീസിന്റെ ഗുണ്ടായി അവസാനിപ്പിക്കാം. യു ഹാവ് ടു ലീവ് ദ പ്ലേസ് എത്രയും പെട്ടെന്ന്. ഞാൻ വയലന്റ് ആയിക്കൊണ്ടിരിക്കാണ്. പ്ലീസ് എത്രയും പെട്ടെന്ന് ഈ കേസ് തെളിയിക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ജില്ലാ കളക്ടർ എന്ന നിലയിൽ ഞാൻ നിങ്ങൾ കുറവ് പറയുകയാണ്. Come on, please!
നല്ല എരിവുള്ള ഹെഡിങ് അല്ലേ വിജയ? അതെ. ഈ പേപ്പർ കൊള്ളാലോ, ഈ പേപ്പർ വിത്ത് പേപ്പർ. ഏ ആ സെൻഡ് വിജയൻ പറ്റുള്ളൂ, ഫയൽ വീട്ടിൽ എത്തിച്ചാ മതി. May I come in, madam? Yes, come in. കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ആർ ഡി നയനാർ ഐ പി എസിന്റെ പോലീസ് കരുത്ത് വായിച്ചറിഞ്ഞു. സിറ്റി പോലീസ് കമ്മീഷണറെ സമരക്കാർക്കിടയിൽ നിന്ന് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത് വായിച്ചപ്പോ കോരി തരിച്ചുപോയി. പെൺകാക്കിയെ തൊട്ടപ്പോ ആൺകാക്കിക്ക് നൊന്തു. വർഗസ്നേഹം അല്ലേ? അതെ, ജനക്കൂട്ടത്തെ പ്രകോപിപ്പിച്ച് സിറ്റി പോലീസ് കമ്മീഷണറെ കൊല ചെയ്യാൻ സംഘം ചേർന്നതിന് ഐ പി സി 114 വകുപ്പ് അനുസരിച്ച് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ കളക്ടർ ഇന്ദിരാ മേനോനെ അറസ്റ്റ് ചെയ്യാൻ എനിക്ക് അധികാരമുണ്ട്. എന്താ ചെയ്യട്ടെ? ആൾക്കൂട്ടത്തിൽ ഷൈൻ ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും കളക്ടർമ്മ പാഴാക്കരുത്. ലീഡറുടെ മകളല്ലേ, മൂർഖന്റെ സ്വഭാവം കാണിക്കണം. ഇന്നലെ അരമുക്കാ മണിക്കൂർ കൊണ്ട് നടത്തിയ നാടകത്തിൽ എല്ലൊടിഞ്ഞും വെടിയേറ്റും ആസ്പത്രിയിലായത് 30 പേരാണ്. കളക്ടറോട് പരാതി പറയാൻ ജനങ്ങൾക്ക് പോലീസ് കാക്കിയുടെ കൈക്കരുത്തിനെ പേടിക്കേണ്ട കാര്യമില്ല. അവർക്കറിയാൻ അവകാശമുള്ള കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നിവേദനങ്ങൾ കെട്ടിപ്പൂട്ടി വെക്കാൻ എനിക്കറിയില്ല. നിങ്ങൾ കാട്ടുന്ന പൊളിറ്റിക്കൽ മാജിക്കുകൾ മനസ്സിലാക്കാനുള്ള സെൻസ് എനിക്കുണ്ട്. ഇത് മാജിക് അല്ല ആർദി, റിവഞ്ച് ആണ്. ഒരു ഹോട്ട് ആൻഡ് സോർ റിവഞ്ച്. ആർദിയെ പരസ്യമായി ഇൻസൾട്ട് ചെയ്തതിന് അവൾക്ക് കൊടുത്തൊരു ഷോക്ക് ട്രീറ്റ്മെന്റ്. തിരുമുൽപ്പാടിന്റെ കേസ് അന്വേഷണ ചുമതല ഇന്നു മുതൽ ആർദിക്കാണ്. ഗവൺമെന്റ് ഓർഡർ. ഇതിന്റെ ഒറിജിനൽ കമ്മീഷൻ ഓഫീസിൽ എത്തിയിരിക്കും. ആർദി ചെല്ലുമ്പോൾ അവള് തന്നെ അത് ആർദിക്ക് തരും. ആർദിയെ കേസ് ഏൽപ്പിക്കാൻ വേണ്ടി ജീവിതത്തിൽ ആദ്യമായി ഞാൻ ഇന്നൊരാളുടെ മുമ്പിൽ കൈനീട്ടി. ചീഫ് മിനിസ്റ്റർ അഗസ്റ്റിന്റെ മുമ്പിൽ കമ്മീഷണർ മായാപ്പിള്ള ഒളിപ്പിക്കാൻ ശ്രമിച്ചതെല്ലാം ആർദി പുറത്തെടുക്കണം. ആർദിക്ക് അതിന് കഴിയും. ആർദിക്കുണ്ടാകുന്ന ഓരോ നേട്ടങ്ങളിലും ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും അഭിമാനിക്കുന്നതും ഞാനായിരിക്കും. നേട്ടങ്ങൾക്ക് വേണ്ടി കളക്ടറുടെയും കമ്മീഷണറുടെയും ഈഗോ ക്ലാഷിനിടയിലേക്ക് എന്നെ വലിച്ചിട്ട് ശ്വാസം മുട്ടിക്കരുത്. ഇല്ല, ഇപ്രാവശ്യം ഡി സി പി ഒന്ന് ക്ഷമിക്ക്. ശരി, ക്ഷമിച്ചിരിക്കുന്നു. ഇനി ആവർത്തിച്ചാൽ ആവർത്തിച്ചാൽ. കൺഗ്രാചുലേഷൻസ്. ഇലക്ട്രിസിറ്റി ബോർഡ് എഞ്ചിനീയർ തിരുമൽപാടിന്റെ കേസ് അന്വേഷണം നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ടുള്ള ഡി ജി പിയുടെ സ്പെഷ്യൽ ഓർഡർ. എ സി പിയുടെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി സീരിയലൈസ് ചെയ്യാൻ പത്രങ്ങൾ ഇപ്പോഴേ കോളം വഹിച്ചിട്ട് കാത്തിരിക്കുകയായിരിക്കും. തുടങ്ങിക്കോടോ കാവടിയാട്ടം. മാഡം എന്നെ തെറ്റിദ്ധരിക്കരുത്, ഇതിൽ ഔട്ട് ഓഫ് ദ വേ ആയിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. സി എം നേരിട്ടെടുത്ത തീരുമാനമാണ്. ചെയ്തു തരുവാൻ കളിയറിയാവുന്നവർ പുറകിലുണ്ടാകുമ്പോ നിങ്ങളൊന്നും ചെയ്യണ്ട. കിട്ടേണ്ടത് കിട്ടേണ്ട സമയങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കും. തരുമ്പോ കൈനീട്ടി വാങ്ങി തരുന്നവരുടെ കാല് നക്കുക. നക്കുന്നത് പ്രേമിക്കുന്ന പെണ്ണിന്റെ കാലാവുമ്പോ അതിന് സുഖവും മധുരം കൂടും അല്ലേ? ഫ്രസ്ട്രേഷനും ജലസുമാണ് നിങ്ങൾക്ക്. പ്രായം പറഞ്ഞിട്ടും ആൺ കരുത്തറിയാത്തതിന്റെ ഇവിടെ വന്ന് ചാർജ് എടുത്ത് അന്ന് മുതൽ കാണുന്നതാണ് നിങ്ങളുടെ ഈ ചൊറിച്ചിൽ. അതിന് എന്റെ കയ്യിൽ മരുന്നില്ല. I'm sorry, madam. I can do nothing about it. I'm helpless. You lost me. Get out. Get lost. ഈ തൊപ്പിയും തലയിൽ വെച്ച് ഈ കസേരയിൽ ഇരിക്കാൻ നിങ്ങൾക്ക് യാതൊരു യോഗ്യതയില്ല. ഒരുതരം തേർഡ് റേറ്റ് ചീപ്പ് മെന്റാലിറ്റി ആണ് നിങ്ങൾക്ക്. ആർക്കോ വേണ്ടി തുള്ളുന്ന വേസ്റ്റ് നിറച്ച റബ്ബർ പാവ. അങ്ങനെ ഒരു പാവയുടെ മോസ്റ്റ് ഒബീഡിയൻ സബോർഡിനേറ്റ് ആയി വാപൊത്തി നിൽക്കാൻ എന്നെ കിട്ടില്ല. ഇറ്റ്സ് വൈ യുവർ കൈൻഡ് ഇൻഫർമേഷൻ മാഡം കമ്മീഷണർ. We'll be right back.
അബൂട്ടിയെ ഒന്ന് കാണാനാണ് ഞങ്ങൾ വന്നത്. അയ്യോ സാർ, പട്ടികളൊന്നും പ്രസവിച്ചിട്ടില്ല. ഇപ്രാവശ്യം ഒന്നിനെയും ക്രോസ് ചെയ്യേണ്ടതാണ് മോളിൽ നിന്നുള്ള ഓർഡർ. പട്ടിക്കുട്ടിയല്ല, അബൂട്ടിയെ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നത്. സാധാരണ എന്നെ ഏമാമാര് കാണാൻ വരുന്നത് പട്ടി പറ്റോ അല്ലെങ്കിൽ ഇവിടെ നിന്നുണ്ടെ പട്ടി കുഞ്ഞ് പെരെ തീർന്നു, അതിന് സൈക്ലോൺ കൊടുക്കണോ മൈക്ലോൺ കൊടുക്കണോ എന്നൊക്കെ ചോദിക്കാനാണ്. അതുകൊണ്ട് ചോദിച്ചാൽ ശ്രമിക്കണം. എഞ്ചിനീയർ തിരുൾപാടിന് മഴക്ക് സന്വേഷിക്കുന്നത് സാറാണ്. ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ അബൂട്ടിയും കൂടെ വേണം. സോറി സാർ, ടീമിൽ കോറം തേക്കാനാണെങ്കിൽ എന്നെ ഒഴിവാക്കണം. സബ് ഇൻസ്പെക്ടർ അബൂട്ടിയാണ് എനിക്ക് വേണ്ടത്, അതുകൊണ്ടാ തേടി ഇങ്ങോട്ട് വന്നത്. സേവിയറാണ് നിങ്ങളെ റെക്കമെൻഡ് ചെയ്തത്. നിങ്ങളുടെ സർവീസ് റെക്കോർഡ് ഞാൻ ശ്രദ്ധിച്ചു. വല്ലച്ചറ കൊലക്കേസ് നിങ്ങൾ അന്വേഷിച്ചതും വെറും 4 ദിവസം കൊണ്ട് തെളിയിച്ചതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. റിയലി എ ഹെഡ് വിത്ത് ബ്രെയിൻ. താങ്ക് യു സർ. അതുകൊണ്ടാണല്ലോ എന്നെ ഇവിടുത്തെ പോലീസ് പറ്റിയുടെ ചെല്ലും പേനും പിറക്കാൻ നിയോഗിച്ചത്. പട്ടി നമുക്ക് ഹറാമാണെങ്കിലും ഹലാക്കാക്കില്ല സാർ, നന്ദിയുള്ള വർഗമാണ്. അതൊക്കെ മറന്നേക്കുക ബൂട്ടി, നാളെ മുതൽ നമ്മൾ ഒരുമിച്ച് തുടങ്ങുന്നു ഒരു പുതിയ തുടക്കം. ഹായ് ബ്രണോ, നാളെ മുതൽ ഞാൻ വീണ്ടും നായ്ക്കളുടെ ഇടയിലേക്ക് പോവുകയാണ്. പടച്ചോൻ കാത്താൽ ഇനിയും ഇങ്ങോട്ട് തന്നെ വരും. പോട്ടെ മക്കളെ. കിട്ടിയോ മോനെ? എന്റെ മോനെ കൊന്ന ദുഷ്ടന്മാരെ കിട്ടിയോ? എന്റെ ഈശ്വരന്മാരെ, എന്നെ കിട്ട അവനെ കൊണ്ടുപോയല്ലോ. അവനെ കൊന്നതാ മോനെ, പാറവടിക്കാർ അവനെ കൊന്നതാ, എനിക്ക് നിശ്ചയമുണ്ട്. അമ്മേ, അമ്മയ്ക്ക് നഗരത്തേക്ക് പോവാമോ? ഞങ്ങൾ ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കാമെന്നാണ്. തിരുമുൽപ്പാട് കേസിനെ സംബന്ധിക്കുന്ന ചില ഇൻഫർമേഷൻസ് ഞങ്ങൾക്ക് വേണം, അത് നിങ്ങൾ തന്നെ പറയണം. അകത്തേക്ക് ഇരിക്കാമല്ലോ. ആർ ഡി നായനാർ സാറാണ് ഇനി ഈ കേസ് അന്വേഷിക്കുന്നത്. അറിഞ്ഞു, പത്രത്തിൽ വായിച്ചു. സാറെങ്കിലും ഇത് തെളിയിക്കണം. സാറെങ്കിലും ഇത് തെളിയിക്കണമെന്ന് പറഞ്ഞാൽ മറ്റാരോ ഇത് തെളിയിക്കാൻ ശ്രമിച്ചിരുന്നില്ല എന്നല്ലേ? കമ്മീഷണർക്ക് എങ്ങനെയെങ്കിലും ഈ കേസ് വൈൻഡപ്പ് ചെയ്യാനായിരുന്നു താല്പര്യം. അതാണ് അവരുടെ താല്പര്യം തോന്നാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം? അവരങ്ങനെ പെരുമാറി. ഓ, തിരുമുൽപ്പാടിന് ജോലി സ്ഥലത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഉള്ളതായി നിങ്ങൾക്കറിയാം? കോൺട്രാക്ടേഴ്സ്, സുപ്പീരിയർ ഓഫീസേഴ്സ്, അങ്ങനെ ആരെങ്കിലും ആയിട്ട്? ഇല്ല സർ. ശത്രുക്കൾ ആരെങ്കിലും? അങ്ങനെയൊന്നും ഉള്ളതായി എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല. എന്റെ ഭർത്താവ് ഒരു പാവമായിരുന്നു. ഓഹോ, പാവമായിരുന്നു എന്ന് വെച്ചാൽ നിങ്ങളുടെ പാവയായിരുന്നു എന്നർത്ഥം അല്ലേ? അല്ല. ആഴ്ചയിൽ 6 ദിവസവും തിരുമുൽപ്പാട് ഒറ്റയ്ക്ക് പവർ ഹൗസിലെ ക്വാർട്ടേഴ്സിലായിരുന്നു താമസം അല്ലേ? അതെ. പിന്നെ എപ്പോഴാണ് നിങ്ങൾ പരസ്പരം കണ്ടിരുന്നത്? ശനിയാഴ്ച ഈവനിംഗ് വരും, തിങ്കളാഴ്ച കാലത്ത് പോകും. ഭാര്യയായിരുന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ക്വാർട്ടേഴ്സിൽ പോയി താമസിച്ചില്ല? അതോ ഇനി നിങ്ങൾ തമ്മിൽ വല്ല അമ്മയ്ക്ക് സുഖമില്ലാത്തോണ്ടാ ഞാൻ ഇവിടെ താമസിച്ചിരുന്നത്? അതൊരു കാരണമാക്കി നിങ്ങൾ ഒഴിഞ്ഞു മാറുകയായിരുന്നില്ലേ? അല്ല. സത്യം പറയണം, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഒരു പരാജയമായിരുന്നില്ലേ? കുട്ടികളില്ലാത്തതുകൊണ്ട് ഭർത്താവിനോട് നിങ്ങൾക്ക് വെറുപ്പായിരുന്നില്ലേ? ഇല്ല. സംഭവ ദിവസം, അതായത് കൊല്ലപ്പെട്ട ദിവസം, തിരുമുൽപ്പാട് ഇങ്ങോട്ട് ഫോൺ ചെയ്തിരുന്നു. ഇല്ല. നിങ്ങൾ അങ്ങോട്ട് ഫോൺ ചെയ്തിരുന്നോ? ചെയ്തിരുന്നു. എന്തിന്? വരുന്ന സമയം കഴിഞ്ഞിട്ടും കാണാത്തപ്പോ ഞാൻ ഡാൻസെറ്റ് ഓഫീസിലേക്ക് ഫോൺ ചെയ്തു. ഉച്ചയ്ക്ക് ഇവിടുന്ന് പുറപ്പെട്ടു എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? രാംദാസ് പറഞ്ഞു. ആരായി രാംദാസ്? അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന എഞ്ചിനീയറാ. അയാളുമായിട്ട് നിങ്ങൾക്ക് എന്താ ബന്ധം? ഫാമിലി ഫ്രണ്ട്. വെറും ഫാമിലി ഫ്രണ്ട്? അതിലപ്പുറം ഒന്നുമില്ല? ചോദിച്ചതിന് ഉത്തരം പറയുക. ഇല്ല. ആരാണ് സംഭവം ഇവിടെ ആദ്യം വന്ന് അറിയിച്ചത്? കമ്മീഷണർ. ഭർത്താവിന്റെ മരണത്തിൽ നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? ഉണ്ട്. പോലീസിനെ, അവരിത് തെളിയിക്കില്ല. അങ്ങനെ തോന്നാൻ കാരണം? എനിക്കറിയാം. ഭർത്താവിനെ കൊന്നത് പോലീസ് ഒരിക്കലും തെളിയിക്കില്ലെന്ന് നിങ്ങൾക്കാരെങ്കിലും വാക്ക് തന്നിട്ടുണ്ടോ? അതോ ഇനി നിങ്ങൾ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ? അനാവശ്യമായ തോന്നലുകളൊന്നും വേണ്ട, ഈ കേസ് തെളിയും, തെളിയിക്കും. ആവശ്യമുള്ളപ്പോഴൊക്കെ ഞങ്ങൾ വരും, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായാലും. അന്നുച്ചയ്ക്ക് 2 മണിക്ക് തന്നെ തിരുമുൽപ്പാട് വീട്ടിലേക്ക് പോയി എന്നുള്ളത് രാംദാസിന് ഉറപ്പാണല്ലോ, പിന്നെ മാറ്റി പറയരുത്. ഇല്ല സർ, കോടതിയെ മൊഴി മാറ്റി പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇവരൊന്നും പറയുന്ന കാര്യമാക്കണ്ട. അധികം ഐ ആം ഡാം ഷുവർ സർ, കാരണം 2 മണി സയറടിച്ചു കഴിഞ്ഞ് തിരുമുൽപ്പാട് സാർ ഇറങ്ങി. ഇപ്പൊ പുറപ്പെട്ടാൽ ഒരു 5-5.5 മണിയോടുകൂടി വീട്ടിലെത്താമെന്നും പറഞ്ഞിരുന്നു. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലോ, ഇവർ തന്റെ മൊഴിയെടുക്കാൻ വന്നതാ. അങ്ങോട്ട് മൊഴി കൊടുക്ക സർ പ്ലീസ്. രാംദാസ്, രാംദാസ് ഇവിടെ അസിസ്റ്റന്റ് എഞ്ചിനീയറായി ജോയിൻ ചെയ്തിട്ട് എത്ര കാലമായി? 4 വർഷം. ഈ 4 വർഷമായിട്ട് തിരുമുൽപ്പാട് എനിക്കറിയാം. എന്ത് പറയാടോ തനിക്ക് അതിനെ പറ്റി? സർ, ഞാൻ ചോദിച്ചത് രാംദാസിനോടാണ്, ഉത്തരവും രാംദാസ് തന്നെ പറയണം. ഐ ഹോപ്പ് യു ഗെറ്റ് മീ. പറയൂ രാംദാസ്. സർ, പുള്ളിക്ക് ഒരു പോസ്റ്റ് ലൈഫ് സ്റ്റൈൽ ഉണ്ടായിരുന്നില്ല, ചീഫ് എഞ്ചിനീയർ ആയിരുന്നിട്ട് കൂടെ ഈ അടുത്തിടയ്ക്കാണ് സ്വന്തമായിട്ട് ഒരു വാഹനം വാങ്ങിയത്.
അതും പുള്ളിക്കാരന്റെ വൈഫിന്റെ നിർബന്ധം കൊണ്ടാ. എന്നാ അയാളെ വൈഫ് എന്നോട് പറഞ്ഞു? വൈഫല്ല, തിരുവൽപ്പാട് സാർ തന്നെ പറഞ്ഞു. തിരുമുൽപ്പാടിനെ അന്ന് ആരൊക്കെ ഫോൺ ചെയ്തു രാംദാസ് പറഞ്ഞത്? ആദ്യം പവറോണിൽ നിന്ന്, പിന്നെ സീമ എന്ന് പറഞ്ഞ സ്ത്രീ. സീമ ആരും വിളിച്ചോന്ന് പറഞ്ഞില്ലല്ലോ സാർ. പറഞ്ഞില്ല, പക്ഷെ ഇപ്പൊ പറഞ്ഞു. ആരായി സീമ? മരിച്ചുപോയ ഏ രഘുവിന്റെ ഭാര്യ. എപ്പോഴും വിളിക്കാറുണ്ട്, ഇടയ്ക്കൊക്കെ. ആ ശരി രാംദാസ്, താങ്ക് യു സാർ. അബൂട്ടി അടുത്തത്? ബോർഡ് മെമ്പർ മൂസ. മൂസ എങ്ങനെ കാണാൻ പറ്റില്ല, അതിന് അപ്പോയിന്റ്മെന്റ് എടുത്ത് അങ്ങ് വൈദ്യുതി പോകാൻ വന്നേക്കും. അതെ, ഇൻവെസ്റ്റിഗേഷൻ ഞങ്ങളുടെ സൗകര്യത്തിന്, അല്ലാതെ അവന്റെ മറ്റേ. ഞങ്ങൾ മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചിട്ട് വിജിലൻസ് എഴുതിയ കാര്യമായിട്ട് വന്ന് കണ്ടോളാം സാർ. ശരിയാണേ, നിങ്ങൾ ആ ഡ്രൈവറെ വിളിച്ച് കാർ ഇപ്പുറത്തോട്ട് കൊണ്ടുവരാൻ പറഞ്ഞോളി, ഞമ്മളങ്ങ് വലിഞ്ഞേക്കാം. അല്ല, ആരൊക്കെയായി വന്നിരിക്കുന്നത്? വരി വരി വരി. ഇത് ജോർജ് എറിയാൻ ഐ എസ് ബോഡി ചെയർമാൻ. താനൊന്ന് അപ്പുറത്തോട്ട് ഇരിക്കും, ഇരിക്കും, ഇരിക്കും. പോലീസുകാരാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു വല്ല ചപ്പളാച്ചി കോൺസ്റ്റബിൾമാരുമായിരിക്കും എന്ന്. എവിടെ ഇന്നിര കുട്ടി? സോറി മിസ്റ്റർ മൂസ, ഞങ്ങൾ പിക്നിക്കിനല്ല, എൻക്വയറിക്ക് വന്ന. മൂസാക്കാനെ ഇപ്പൊ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പൊ തന്നെ കാണാമെന്ന് വിചാരിച്ചത്. ഇപ്പൊ ബുദ്ധിമുട്ടിലായില്ലല്ലേ? പരിചയപ്പെട്ടില്ല. പരിചയപ്പെടാം, ഞാൻ അബൂട്ടി, ഒരു ചപ്പളാച്ചി എസ് ഐ. അപ്പൊ നമ്മുടെ സ്വന്തം ആളാ. അസ്സലാമു അലൈക്കും. വാലൈക്കും സ്സലാം. പക്ഷേ നമ്മുടെ സ്വന്തം ആളല്ല. നിങ്ങൾക്ക് എന്താ അറിയേണ്ടത് ചോദിച്ചോളി. ഞങ്ങൾക്ക് അറിയേണ്ടതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. തിരുമുൽപ്പാട്, അദ്ദേഹത്തെ കുറിച്ചാണ് ഞാൻ. തിരുമുൽപ്പാട് അന്ന് ഇവിടെ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തെ കാണാൻ ആരെങ്കിലും ഇവിടെ വരികയോ എന്തെങ്കിലും ഫോൺ കോൾസ് അദ്ദേഹത്തിന് അങ്ങനെ വല്ലതും ഓർക്കുന്നുണ്ടോ? ആരും വന്നിട്ടില്ല, ഫോണും വന്നിട്ടില്ല. നിങ്ങളോട് ചോദിച്ചില്ല, നിങ്ങൾ പറയണം. എനിക്കറിയില്ല. ഫോൺ വന്നു എന്നാണല്ലോ ഇവിടെ ആരോ പറഞ്ഞത്. ആര് പറഞ്ഞു? ആര് പറഞ്ഞു എന്നൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ചിലപ്പോ വന്ന് കാണും. ചിലപ്പോഴല്ല, വന്നു. ഇതുപോലൊരു വലിയ പ്രോജക്ട് എഞ്ചിനീയർ ആകുമ്പോ ഫോൺ വരും. വരും, വന്നില്ലെന്നാണ് എന്റെ ഓർമ്മ. അങ്ങനെ ഓർമ്മിക്കാൻ മൂസാക്കാണോ ഇവിടുത്തെ ടെലിഫോൺ ഓപ്പറേറ്റർ? അല്ല, ഇവിടെ ആരോ പറഞ്ഞു കേട്ടതാ. നിങ്ങൾ ഒരുപാട് കള്ളം പറയുന്നുണ്ട്. അയ്യോ, കള്ളമല്ല, സത്യം. ആ കറണ്ട് പോയി. നോണ പറഞ്ഞാലും കറണ്ട് പോവും. പവർ ഓൺ പവർ. ഇവരെ പോലുള്ളവരാണ് നമുക്കിപ്പോ ഒരു സഹായം. ഇവരിൽ നിന്നൊക്കെയാണ് നമ്മളിപ്പോ കറണ്ട് വാങ്ങുന്നത്. യൂണിറ്റിന് 2 രൂപ 40 പൈസ വെച്ച്. നമ്മുടെ 2 ജനറേറ്ററുകളും കേടായിട്ട് മാസങ്ങളായി. തിരുമുൽപ്പാടിനല്ലാതെ അതിന്റെ ടെക്നിക്കൽ നോഹവ് വേറെ ആർക്കും ഒട്ട് അറിയത്തില്ലതാനും. ഈ 2 ജനറേറ്റർ ഒരുമിച്ചാണ് കേടായത്? അല്ല, 4 ജനറേറ്ററുകളും ഷിഫ്റ്റ് ബേസിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഒരെണ്ണം കേടായപ്പോ രണ്ടാമത്തേത് ഫുൾ ടൈം ഓടിക്കേണ്ടി വന്നു. അങ്ങനെ അതും കേടായി. 1.5 മാസം കഴിഞ്ഞപ്പോ 3ാമത്തേത് നിന്നു. ബാക്കി ഒരെണ്ണം കൊണ്ട് ഓവർലോഡ് വലിക്കുക, അല്ലെങ്കിൽ കേരള ഇരുട്ടിലാവും. ഇപ്പൊ ഇരുട്ടിലല്ലേ? അങ്ങനെ ചോദിച്ചാ ഇരുട്ടി തന്നെ. എത്ര കാലമായി ഈ പവർ ഓണിൽ നിന്ന് നമ്മൾ കറണ്ട് വാങ്ങാൻ തുടങ്ങിയിട്ട്? 3 മാസത്തോളമായി. ഇവിടുത്തെ 4 ജനറേറ്ററുകളുടെയും ചാർജ് തിരുമുൽപ്പാടിനായിരുന്നു. അതെ, മക്കളില്ലാത്ത അയാൾക്ക് സ്വന്തം മക്കളെ പോലായിരുന്നു ജനറേറ്ററുകൾ. ഇപ്പൊ മക്കളും ചത്തു, അച്ഛനെയും കൊന്നു. ഏ നോ. അതെ, ഇല്ലല്ലോ. ആ പറയാ, ഒരു സീമാരഹു മെമ്പറെ ലൈനിൽ കിട്ടുമെന്ന് ചോദിക്കുന്നു. ഇന്ന് രാത്രി വീട്ടിൽ വരുമോന്ന്. തൽക്കാലം ഞങ്ങൾ ഇറങ്ങുന്നു. മെമ്പറുടെയും ബോർഡിന്റെയും സഹായം ഇനിയും ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാലോ. എന്താ സംശയം? തിരുമുൽപ്പാടിന്റെ കൊലയാളിയെ കണ്ടുപിടിക്കാൻ ഞങ്ങളുടെ സഹായം എന്നും നിങ്ങൾ പോലീസുകാർക്കുണ്ടായിരിക്കും. ഹെൽപ്പ് അസ് ടു ഹെൽപ്പ് യു, ഇതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അല്ല, അത് ഞങ്ങൾ പോലീസുകാരുടെ മുദ്രാവാക്യം. സത്യം, കറണ്ട് വന്നാണ്ടല്ലേ. വരട്ടെ. രാത്രി 9 മണിക്ക് ചെയ്യാന. അവര് നല്ലപോലെ വെള്ളം കുടിപ്പിച്ചല്ലടോ. ഓ, നായന്റെ മക്കള്. അതിനിടയ്ക്ക് മറ്റവളുടെ ഒരു ഫോണും. ഐ ആം സി ഐ ഫ്രം ക്രൈം ബ്രാഞ്ച്. സാർ, ഇത് സി ഐ സേവിയർ സാർ. അറിയാം, സി ഐ സേവിയറെ അറിയാം, എസ് ഐ അബൂട്ടെ അറിയാം, എ സി പി ആദ്യ അറിയാം. എവിടെ എ സി പി? എനിക്ക് തിരുമുൽപ്പാട് കൊലക്കേസ് അന്വേഷണത്തിന്റെ ഇതുവരെയുള്ള സമഗ്രമായ റിപ്പോർട്ട് ഒന്ന് വേണം. പിന്നെ നിങ്ങളുടെ യൂണിഫോമിലുള്ള ചില ഫോട്ടോസും. എന്തിനാണെന്ന് മനസ്സിലായില്ല. ക്രൈംബ്രാഞ്ചിൽ കൊടുക്കാൻ.
അതിനെ ക്രൈംബ്രാഞ്ച് അല്ലല്ലേ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്? വേണ്ട, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തില്ലെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി പബ്ലിഷ് ചെയ്യാമല്ലോ. അതും ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മുഴുവനെയുള്ള, ഐ മീൻ ഫുൾ സൈസ് കളർ ഫോട്ടോയോട് കൂടി. ഇങ്ങനല്ലേ ഷൈൻ ചെയ്യാൻ പറ്റൂ. രക്ഷപ്പെടാമെങ്കിൽ രക്ഷപ്പെട്ടോളൂ. ഇതുവരെ എന്നെ മനസ്സിലായില്ലേ? സി ഐ ഓഫ് ക്രൈംബ്രാഞ്ച്, ക്രൈംബ്രാഞ്ച് ദൈവാരികയുടെ പത്രാധിപർ സി ഐ, ഐ മീൻ ചെറിയ ഐസക്. എനിക്കെന്താ വേണ്ടത്? കളർ ഫോട്ടോ തൽക്കാലം ക്രൈംബ്രാഞ്ച് ചെയ്യാൻ പോ. ഈ സിറ്റിയിലുള്ള എല്ലാ ലിസാ സുന്ദരികളുടെ ചരിത്രവും എനിക്കറിയാം. അവരെ കുറിച്ച് വല്ല വേണ്ടാതീതൊക്കെ എഴുതി ഞാൻ ജീവിച്ചോളാം. എനിക്ക് തരുവോ സാർ? അതല്ലടോ, പിന്നെ തനിക്ക് ഈ സിറ്റിയിലുള്ള എല്ലാ നിശാസുന്ദരികളെയും അറിയാം. അറിയാം സാർ. എല്ലാരെയും? എല്ലാരെയും അറിയാം സാർ. ഒരു സീമാരഘു, അയ്യോ വളരെ ഫേമസ് അല്ലേ സാർ? പക്ഷേ വി ഐ പി ആയിട്ട് മാത്രമേ ഇടപാടുള്ളൂ. എന്താ വേണോ സാർ? വേണമല്ലോ. എന്താ അറേഞ്ച് ചെയ്യും? അറേഞ്ച് ചെയ്യാം സാർ. അയ്യോ ഞാൻ അറേഞ്ച് ചെയ്യാം സാർ. ഓക്കെ, ഓ താങ്ക് യു സാർ. ഒരു പണി ഒത്തപ്പേ. എന്തേ ജ്യൂസ് മാത്രം മതിയെന്ന് വെച്ചത്? രാത്രി ഞാൻ ജ്യൂസേ കഴിക്കാറുള്ളൂ. അതാ ബാങ്ക് മാനേജർ ആള് കൊള്ളാലോ. പിന്നെ ഈ ഫയലൊന്നും എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കണം. ബാങ്കിലെ ചില പേപ്പറുകളാ. രാവിലെ എന്നെ മറക്കാതെ ഏൽപ്പിക്കണം. ഞാൻ ഒരു മറവിക്കാരന. എന്റെ ഒരു കൂട്ടുകാരന, തിരുമുൽപ്പാട്. പാവം ചത്തുപോയി. തന്നെ കുറിച്ച് ആദ്യം ഇയാളാ എന്നോട് പറയുന്നത്. അന്ന് കേറിയ ഒരു പൂതിയ. തിരുമുൽപ്പാടിനെ തന്നെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി ആയിരം നാവാ. നമുക്ക് വേറെ വലുത് സംസാരിക്കാം. എന്തേ ആയിരം നാക്ക്? എന്തു പെണ്ണെന്ന് കേട്ടാ പിന്നെ പേ പിടിച്ച മാതിരി അയാൾക്ക്. ആണുങ്ങൾ അങ്ങനെ പേ പിടിച്ച് പരക്കം പറഞ്ഞില്ലെങ്കിൽ നീയൊക്കെ എങ്ങനെ കഞ്ഞുപിടിച്ച് ജീവിക്കും? അല്ല സീമ, ഈ തിരുമുൽപ്പാട് ആളൊരു പാവായിരുന്നല്ലേ. പാവം എന്നെ സീമ അല്ലാതാക്കി നീ തുഷ്ടനാ. പണത്തിന് വേണ്ടി എന്തും. നമുക്ക് ഈ വിഷയം കളയാം. പണത്തിന് വേണ്ടി എന്തും പറ പറ കേക്കട്ടെ. ഒന്നില്ല. അല്ല എനിക്ക് മനസ്സിലാവാത്തത്, ഈ സീമക്കുട്ടിയുടെ ഒടുക്കത്തെ റേറ്റും ഇയാളുടെ ശമ്പളവും ഒന്നും അങ്ങോട്ട് സിങ്ക് ആവണില്ല. ഇതിനു മാത്രം വലിച്ചെറിയാൻ ഇയാൾക്ക് എവിടുന്ന് എത്ര പണം? ആരും അറിയാതെ കാശുണ്ടാക്കാനും ആരും അറിയാതെ ചെലവാക്കാനും അയാൾക്ക് നന്നായിട്ട് അറിയാം. ഓഹോ. അല്ല ചോദ്യം കേട്ടിട്ട് നമ്മൾ ബാങ്ക് മാനേജർ തന്നെയാണോ? അല്ല, ഞങ്ങൾ ഈ സി എക്കാർക്ക് എപ്പോഴും ഇങ്ങനെ എവിടെയെങ്കിലും കണക്കിൽ പൊരുത്തക്കേട് കണ്ടാൽ അന്നേരം ചൊറി. അപ്പോ തിരുമുൽപ്പാട് ഞാൻ കരുതിയതുപോലെ അത്ര പാവമല്ല. വേന്ദ്രനാണല്ലേ എക്സ്ട്രാ ഇൻകം ഉള്ളവൻ, തന്നിൽ എക്സ്ട്രാ ഇൻട്രസ്റ്റ് ഉള്ളവൻ. നിങ്ങൾ ആരാ? ഇങ്ങനെയൊക്കെ നിന്നോട് ചോദിക്കണമെങ്കിൽ ഞാൻ ആരായിരിക്കണം? മനസ്സിലായില്ലേ? തിരുമുൽപ്പാട് കൊല്ലപ്പെട്ട ദിവസം നീ എന്തിനാ അയാൾക്ക് ഫോൺ ചെയ്തത്? ഒന്ന് വിളിച്ചാൽ ഓടി വന്ന് സഹായിക്കാൻ സീമാരഘുവിന് എന്റെ മുകളിൽ ഒരുപാട് ആരാധകരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ വരുന്നവരെല്ലാം എന്നെ സല്യൂട്ട് ചെയ്യേണ്ടി വരും. അവരൊന്നും സഹായിച്ചാൽ തീരുന്ന പ്രശ്നവും അല്ലത്. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് സീമ സത്യം പറഞ്ഞേ. ആര് പറഞ്ഞിട്ടാ നീ അന്ന് തിരുമുൽപ്പാടിനെ വിളിച്ചത്? എം പി ഗോപിനാഥൻ പറഞ്ഞിട്ടാ അന്ന് ഞാൻ വിളിച്ചത്. തിരുമുൽപ്പാടിന് ഒരു ലഞ്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. ലഞ്ചിന് മറ്റാരൊക്കെ ഉണ്ടായിരുന്നു? ഡി ജി പി പിള്ള, ബോർഡ് മെമ്പർ മൂസ, പിന്നെ കമ്മീഷണർ മായ പിള്ള. ഹലോ, ഏ ചെറിയാനോ, നീ സത്യമാണോ പറയുന്നത്? സാറേ സീമയുടെ വീട്ടിൽ കയറ്റി വാതിലും അടച്ചിട്ടാ ഞാൻ വിളിക്കുന്നത്. ആരും അറിഞ്ഞിട്ടില്ല. അവനെ അവളുടെ വീട്ടിലിട്ട് എന്നെ പിടിച്ച് തൊലി ഉരിയണം. ആ ഗേറ്റ് പുറത്തുനിന്ന് പൂട്ടിയേക്ക്. എന്നിട്ട് നാളെ അവളെ അവനെയും തുണിയില്ലാതെ കോടതി ഹാജരാക്ക്. ബാക്കി ഞാൻ ഏറ്റു. താ പോണ്ടേ. ശരി സാർ. റെയ്ഡ് ചെയ്യുമ്പോ സാക്ഷി വേണം. താൻ ആ മായാപ്പിള്ളയും കൂടെ വിളിച്ചു പറ. അവന്റെ തനിവിൽ അവളെ നേരിട്ട് കാണട്ടെ. പെട്ടെന്ന് വേണം കാര്യങ്ങള്. മുസേ, നമ്മുടെ പിള്ളേരെയും കൂടെ കൂട്ട്, എങ്കിലേ റെയ്ഡിനൊരു സുഖം വരൂ. തിരുമുൽപ്പാട് ലഞ്ച് കഴിഞ്ഞ് എപ്പ പോയി? 4 മണി വരെ നിന്നു, പിന്നെ ഇറങ്ങി പോകുന്നത് കണ്ടു. കണ്ണന്നണ്ണന്റെ തന്നെയാണോ ഈ പവർ ഓൺ? എനിക്കറിയില്ല സാർ. മകനോടൊന്ന് താമസിക്കാറുണ്ട്, അവിടേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. തിരുമുൽപ്പാടിനെ കൊന്നതാരാണ്? കണ്ണൻ മേനോനോ ഗോപിനാഥൻ?
എനിക്കൊന്നും അറിയില്ല. അറിയാവുന്നതൊക്കെ ഞാൻ സാറിനോട് പറഞ്ഞു. നിന്നെ ഒന്ന് ചോദ്യം ചെയ്തപ്പോഴേക്കും കാക്കക്കൂട്ടിൽ കല്ലെറിഞ്ഞ പോലെ കാക്കിപ്പട ഇളകി മറിഞ്ഞു വരുന്നുണ്ട്. ഇതിന്റെ ഒരു യോഗം. വരട്ടെ. എന്താണോ രാത്രി തനിക്ക് എന്താ കാര്യം? എനിക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം. സെർച്ച് വാറന്റ് ഉണ്ടോ തന്റെ? ഉണ്ടല്ലോ, ജില്ലാ മജിസ്ട്രേറ്റിന്റെ പവർ കൂടിയുള്ള ജില്ലാ കളക്ടറുടെ കയ്യൊപ്പോട് കൂടിയ വാറന്റ്. അക്ഷരാഭ്യാസം ഉണ്ടെങ്കിൽ വായിച്ചു നോക്കണം സാർ. അബൂട്ടി സാർ, സെർച്ച്. കം ഓൺ ഫാസ്റ്റ്. നിക്കേ, മാറി കേടോ. നീ വഴി തെറ്റിയാണ് ഇങ്ങോട്ട് വന്നത് ഒന്നൂടെ ആലോചിച്ചിട്ട് മതി. ഈ സെർച്ചൊക്കെ എനിക്ക് വഴിയും തെറ്റിയിട്ടില്ല, ആളും തെറ്റിയിട്ടില്ല. നിന്നെയാണ് എനിക്ക് വേണ്ടത്. നടക്കാം. താൻ ആരാണ് നെഞ്ചില കൈ വെച്ചിരിക്കുന്നത് അറിയാം? ഒരുമാതിരി തെരുവിലെ തെരുവാളോന്നോട് കളിക്കുന്നു. നടക്കാം. താൻ ജയിച്ചടോ. ഒടുക്കൻ താൻ തന്റെ കസേര ചോട്ടിൽ എന്നെ വരുത്തി. എന്റെ പറയുന്നവിടെ അങ്ങ് നിൽക്കരുത്, എന്റെ മുമ്പിൽ ഇരിക്കൂ. അങ്ങ് എന്റെ ഗുരുവാണ്. ഗുരുവാണ് പോലും ഗുരു. 62 KSW സമ്മേളന പന്തലിൽ പ്രസംഗിക്കാമെന്ന് എന്നെ താൻ കൂടി വിളിപ്പിച്ചപ്പോ എനിക്ക് മനസ്സിലായില്ല അഗസ്റ്റിനെ, താൻ എന്റെ അന്തകനാണെന്ന്. അല്ലായിരുന്നെങ്കിൽ അന്ന് വെട്ടിമൂടിച്ചേനെ ഏതെങ്കിലും ചേർത്തല ചെന്തക്കിന്റെ ചോട്ടിൽ. എവിടെ എന്റെ ഗോപി? ഈ മുറിയിലില്ല. ഈ മുറിയിൽ അവനെ ഒരിക്കലും ഇരുത്തില്ലെന്ന് താൻ ശപഥം ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ആകാശത്തിന്റെ ചുവട്ടിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ പുണ്യാളച്ചൻ. പറയണവന്റെ മകനവിടെ? അങ്ങ് എപ്പോഴും മകനെ കുറിച്ച് മാത്രം അന്വേഷിക്കുന്നു. ഞങ്ങളും കണ്ണമേലന്റെ മക്കളല്ലേ. മകനെ, ഡൽഹിയിലെ മരം കോച്ചുന്ന തണുപ്പത്ത് പഞ്ചസാര ചാക്കുകൾ വാരിക്കൂട്ടിയിട്ട് കത്തിച്ച് ഗോസായിമാരെ ചുറ്റുമിരുത്തി കട്ടൻ ചായ കുടിപ്പിച്ച് പലതും സങ്കല്പിച്ചപ്പോഴല്ലേ മകനീ കസേര ഈ അച്ഛൻ വിട്ടു തന്നത്? അതിന്റെ വില എന്നോട് തന്നെ കാണിക്കരുത്. ഗോപിനാഥനെ ചോദ്യം ചെയ്തോണ്ടിരിക്കുക. തനിക്കെതിരെ ഒരു ചോദ്യവും ചോദിക്കാതെ തന്നെ ഞാൻ ഇവിടെ ഇരുത്തിയത് എന്റെ മകനെ ചോദ്യം ചെയ്യിക്കാനല്ല. ഡേ, ഇത് കണ്ടോ, കേരള പോലീസിനെ ഈ വിരൽ തുമ്പിൽ നിർത്തി തുള്ളിച്ചുട്ടുള്ളവനാ ഞാൻ. വിളിക്കണോ അബേടി ഉറപ്പുകാരന്റെ മോനെ? MBA കസ്റ്റഡിയിൽ നിന്ന് റിലീസ് ചെയ്യണം എത്രയും പെട്ടെന്ന്. മനസ്സിലായോ? ആർഡി, തന്നെ ഞാൻ വിളിപ്പിച്ചത് അറിയാം സാർ. ഞാൻ കസ്റ്റഡിയിലെടുത്ത് കെ കണ്ണൻ മേനോൻ മകൻ കെ ഗോപിനാഥ മേനോൻ എന്ന പൊളിറ്റിക്കൽ ക്രിമിനലിനെ വെറുതെ വിടണമെന്ന് പറയാം. വിട്ടു സാർ. അവന്റെ പൂമേനിയിൽ ഒരു പോർല് പോലും ഏൽക്കാതെ. ഇനഫ് സാർ. ലീഡർ കണ്ണൻ മേനോൻ, നിങ്ങളുടെ മുന്നിൽ നട്ടല് വളയ്ക്കേണ്ട ഗതി വന്ന ഒരു മുഖ്യമന്ത്രിയുടെ കൽപ്പന അനുസരിക്കേണ്ട ഗതികേട് എനിക്ക് വന്നു. അത് നിങ്ങളുടെ മുന്നിലുള്ള എന്റെ അടിയറവായി ഒരിക്കലും കരുതണ്ട. തുള്ളാതെ നിലത്ത് നിൽക്കണാരക്ക. കാലം കുറെ ആയി കണ്ണൻ മേനോൻ ഈ വടിക്കൽ തുടങ്ങിയിട്ട്. നീ ഏത് അടവെടുത്ത് വെട്ടിയാലും അതിന് മറുപട്ട് കണ്ണമേനോന്റെ കയ്യിലുണ്ട്. വെട്ടാൻ കൈ വേണം സാർ. ആ കൈ ഞാൻ വെട്ടും. ഇപ്പൊ പറഞ്ഞില്ലേ വടിക്കലിന്റെ കാര്യം, അതിന് പോലും കൈ ഉണ്ടാവില്ല. ആരെങ്കിലും രോഷം കൊള്ളരുത്. ഞാൻ പുണ്യാളനാകണ്ട, തന്നെ ഞാൻ കണ്ടോളാം. എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി കൊന്നതിന് പകരം കൊളിച്ചോറ് കൊണ്ടുവന്നിരിക്കും. പുത്ര ദുഃഖം ദിനേ ദിനേന്നല്ലേ ആദ്യം പൂത്ത് തലയ്ക്ക് നോശായിപ്പോ. ആദ്യ സ്ഥിതിക്ക് പുറത്തു പോകുന്നതാണ് നല്ലത്. വേണോ വേണ്ടോ ഞങ്ങൾ തീരുമാനിച്ചോ. അതെ, നിങ്ങൾ തീരുമാനിക്കുന്നതിന് മുമ്പ് അവര് തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാ മാന്യമായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത്. എന്തിനാ അവര് വന്നത്? ഇലക്ട്രിസിറ്റി ബോർഡിൽ എനിക്കൊരു ജോലി ഓഫർ ചെയ്തിരുന്നു. ആദ്യമേ തന്നെ ഞാനത് വേണ്ടെന്ന് പറഞ്ഞതാ, എഴുതി കൊടുക്കുകയും ചെയ്തു. ഇന്നൊരു പുതിയ ഓഫറുമായാണ് വന്നിരിക്കുന്നത് പവറോണിൽ നിന്ന്. ഈ ബോർഡ് മെമ്പർക്ക് കൊല്ലപ്പെട്ട ചീഫ് എഞ്ചിനീയറുടെ കുടുംബത്തോട് ഇത്രയ്ക്ക് സ്നേഹവും ഉത്തരവാദിത്വവും ഒക്കെ തോന്നാൻ പ്രത്യേകിച്ച് വല്ല കാരണവും? എനിക്കറിയില്ല സർ. ഞാനൊരു ഗ്രാജുവേറ്റ് മാത്രമായതുകൊണ്ട് ബോർഡിൽ ക്ലറിക്കൽ പോസ്റ്റിലേക്കുള്ള അപ്പോയിന്റ്മെന്റ് കിട്ടുമെന്ന് പറഞ്ഞു. പവറോൺ പ്രൈവറ്റ് കമ്പനി ആയതുകൊണ്ട് നല്ലൊരു പോസ്റ്റ് വാങ്ങിത്തരാമെന്നാണ് അവരുടെ വാഗ്ദാനം. നിങ്ങൾക്ക് ജീവിക്കാൻ ഒരു ജോലിയുടെ ആവശ്യമുണ്ടോ? ബോർഡിലെ ഒരു ചീഫ് എഞ്ചിനീയർക്ക് പണം വരാൻ ധാരാളം സോഴ്സുകളുള്ള സ്ഥിതിക്ക് തിരുമൽപാട് ഒരുപാട് സമ്പാദിച്ചു കാണുമല്ലോ.
അദ്ദേഹം അത്രയ്ക്ക് അതപത്തിച്ചിരുന്നില്ല എന്നാണ് എന്റെ വിശ്വാസം. ഒരുപക്ഷെ നിങ്ങൾ അറിയാതെ അദ്ദേഹം സമ്പാദിച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിലോ? ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ അറിയാത്ത ഒരു സമ്പാദ്യവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ശരി, നിങ്ങൾ അറിയാത്ത ഒരു സമ്പാദ്യവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്ന് ഉറപ്പുള്ള സ്ഥിതിക്ക് ഈ ലോക്കർ കീയെ കുറിച്ച് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. വേണ്ടേ മിസ്സസ് തിരുമൽപാട്? ലോക്കറോ? ആ, ഏത് ബാങ്ക് ലോക്കറിന്റെ കീ ആയത്? ഇങ്ങനൊരു ലോക്കറിനെ പറ്റി എനിക്കൊന്നും അറിയില്ല. ഈശ്വരനാണ് സത്യം, എന്നെ വിശ്വസിക്കണം. നിങ്ങളെ വിശ്വസിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളുടെ പണമോഹത്തിനും ആർഭാട ജീവിതത്തിനും വേണ്ടി നിങ്ങൾ തിരുമുൽപാടിനെ കൊണ്ട് കൈക്കൂലി വാങ്ങിപ്പിച്ചു. നിഷേധിക്കാൻ പറ്റുമോ? എനിക്കൊന്നും മനസ്സിലായിപ്പോ. ആദ്യ അന്വേഷണത്തിന് വന്ന കമ്മീഷണറേക്കാൾ ഒട്ടും മോശമല്ല അസിസ്റ്റന്റ് കമ്മീഷണറും. നിങ്ങൾക്ക് ആരെയൊക്കെ രക്ഷിക്കണം? അതിന് ഇതുപോലെയുള്ള കള്ളക്കഥകൾ തവച്ചുണ്ടാക്കി സത്യം മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഈ താക്കോൽ ഞാൻ ഉണ്ടാക്കിയ കള്ളക്കഥയല്ല. തിരുമുൽപാട് മരിക്കുമ്പോ അയാളുടെ ദേഹത്തുണ്ടായിരുന്നത് ഇതൊരു ലോക്കറിന്റെ കീ ആണെന്ന് തെളിഞ്ഞ ഇന്നാണ്. ഈ ലോക്കർ കീയെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞത് തൽക്കാലം ഞങ്ങൾ വിശ്വസിക്കുന്നു. മറിച്ച് ആ വിശ്വാസം തകർത്താൽ യു വിൽ സഫർ വെരി ബാഡ്ലി. അബുടി, സംഭവ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് സത്യനാടായിരുന്നു. കണ്ടതെല്ലാം നല്ല ഓർമ്മയുണ്ടല്ലോ. മറന്നിട്ട് വേണ്ടേ സാർ ഓർമ്മിക്ക്. എന്താ ഉണ്ടായത്? ഏതാണ്ട് 5 മണിയോടുകൂടിയാണ് അയാൾ ഇവിടെ വന്നത്. വണ്ടി ദേ അവിടെയാ പാർക്ക് ചെയ്തത്. അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ മാറ്റിയിട്ടേക്കാമെന്നും പറഞ്ഞ് ഡോറ് തുറന്ന് ഒരു പെട്ടിയും എടുത്തോണ്ട് റോഡ് ക്രോസ് ചെയ്ത് പോയി. ഈ റോഡ് ക്രോസ് ചെയ്ത് തിരുമുൽപാട് എങ്ങോട്ട് പോകാൻ വന്നതായിരിക്കണം? ആ നേരെ കാണുന്ന സൂപ്പർ മാർക്കറ്റിലോട്ട് പോയതായിരിക്കും സാർ. സ്പോട്ടിൽ ആദ്യം എത്തിയത് ആരാ? അത് കമാൺ കമ്മീഷണർ മായാപിള്ള മാഡം. സംഭവം നടന്ന് എത്ര മിനിറ്റിനുള്ളിൽ? ഒരു 5 മിനിറ്റ്. 5 മിനിറ്റ് കൊണ്ട് അവരെത്താൻ നിങ്ങൾ അവരെ വിളിച്ചറിയിച്ചോ? ഇല്ല സാർ, ഈ വഴി എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും. സ്പോട്ടിൽ കമ്മീഷണറുടെ റിയാക്ഷൻ? കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേ അവരാകെ പരിഭ്രമിച്ചിരുന്നു സാർ. അങ്ങനെ തോന്നാൻ കാരണം? എനിക്കങ്ങനെ തോന്നി സാർ. അബൂട്ടി സാർ, പെരുമുൽപാടിന്റെ ലക്ഷ്യം സൂപ്പർ മാർക്കറ്റിലെ പരിപ്പും പപ്പടമൊന്നുമല്ല, അവിടെ തന്നെയുള്ള മറ്റേതെങ്കിലും വാതിലായിരിക്കണം. ആകാം സാർ. തനിക്ക് പള്ളിക്കാരെ മാത്രം നോക്കിയാ മതി, എനിക്കത് പോരാടേ. കർത്താവ് പറഞ്ഞിരിക്കുന്ന പോലെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുന്നവനാ ഞാൻ. 101 നെയ്യപ്പത്തിൽ തന്നെ എന്തുവാ രൂപ 200 ചെലവ്? അയ്യോ, താങ്കൾ അത്രയോട് പറഞ്ഞാ മതി. ആ ഇന്ന് ഔദ്യോഗികമായിട്ട് പോലും ഞാൻ അവിടെ ബാങ്കിൽ നിന്ന് വെച്ചോണ്ടിരിക്കുന്നത് തന്റെ ശൃംഗാരം കേൾക്കാനല്ല, എന്നെ ഉപദ്രവിക്കാതെ താനൊന്ന് ഫോൺ വെച്ചോണ്ട് പോടാവേ. ഹലോ ഈ പച്ചക്കാരു, നമസ്കാരു, ഭാഗുണ്ടാരാ. നേന് ബിസിനസ് ബോസ് ചെപ്പു. ആ സോറി സോറി, ഞാൻ 1-2 മാസമായിട്ട് അങ്ങ് ആന്ധ്രയിലായിരുന്നു, അതുകൊണ്ടാ ഈ തെലുങ്ക്. ഈ പച്ചന എന്നെ മനസ്സിലായില്ലായോ? എവിടെയോ കണ്ട് നല്ല പരിചയം, ഓർമ്മ വരുന്നില്ലല്ലോ. ഞാൻ ആദി മൂലം മൂലമറ്റത്താ വീട്. മൂലച്ചായനെ കണ്ടിട്ട് മനസ്സിലായില്ല കേട്ടോ. മൂലച്ചായനല്ല, ആദിച്ചായൻ. ആദിച്ചായൻ എന്നാത്തിന് ആന്ധ്രയിൽ പോയേ? ആ അവിടത്തെ ചത്തുപോയ നേതാവിന്റെ 2 ഭാര്യയുടെ നമ്പർ 2 മാറ്റുന്ന തിരക്കിലായിരുന്നു. നമ്മുടെ കച്ചവടം അതാണല്ലോ. കച്ചവടം വല്ല പെൺവാണിവോ മറ്റോ അന്നോ? അതല്ല ചായ, നമ്പർ 2 മനസ്സിലായില്ലേ? കണക്കിലില്ലാതെ പണം, ബ്ലാക്ക് മണി, ബ്ലാക്ക് മണി. ഓ ഉണ്ട, അങ്ങനെ പറ. ഉണ്ടയോ? ആ ഈ ബ്ലാക്ക് മണിക്ക് ഞങ്ങൾ പറയുന്ന കോഡ് ഉണ്ടെന്നാ. ഒരു ഉണ്ട 10 ലക്ഷം. ആഹാ, രണ്ടുണ്ടാവുന്ന ഇവർക്കുണ്ട് മൊത്തം 40 ലക്ഷം. ഞാനെ ഇവരെ ഇങ്ങോട്ട് വളച്ചോണ്ടുന്നത് ഉണ്ട 4 വെട്ടിയിലോട്ടത് എന്റെ കമ്മീഷൻ ഇങ്ങനെ ചായ. കമ്മീഷൻ ഒക്കെ ഞാൻ തരത്തില്ലായോ. ആദ്യം ഇവർ ആരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി. 2 പേരും തമിഴ്നാട്ടുകാരാ. എവര് വന്ന് കുപ്പത്ത് രാജ MLA. അനാ മാവട്ടം ചൊല്ല മാട്ടെ, സീക്രട്ട്. വണക്കം. ആ പിന്നെ നഹക്കട നാദമുനി ചെട്ടിയാർന്ന് കേട്ടിട്ടുണ്ടോ? ഓ അദ്ദേഹമാണോ ഇദ്ദേഹം? അദ്ദേഹമല്ല ഇദ്ദേഹം, അദ്ദേഹത്തിന്റെ മകൻ കട്ടബൊമ്മ ചെട്ടിയാരാണ് ഇദ്ദേഹം. ഒന്നും ഉണ്ടും പേടിക്കണ്ട, ഇവരുടെ ഉണ്ട് ഇവിടെ സേഫ് ആയിരിക്കും. മാസാ മാസം പലിശ കൃത്യമായി അങ്ങ് അയച്ചുതരും. ഇപ്പൊ ഇവിടെ ലോക്കർ ഫെസിലിറ്റി ഉണ്ടല്ലേ? അയ്യോ ലോക്കർ ഫെസിലിറ്റി നമുക്ക് ഇല്ലല്ലോ. അയ്യോ വേണ്ട, ഇവര് അന്യനാട്ടിൽ നിന്ന് വന്നവരല്ലേ, നമ്മൾ ഹെൽപ്പ് ചെയ്യണ്ടായോ?
എന്നതാ ഉരുപ്പടി? തങ്കക്കട്ടി, സ്വർണ്ണ ബിസ്ക്കറ്റുകൾ. അയ്യോ, എംപിടി കാണുമായിരിക്കും. ഓ, എംപിടി ഒന്നും ഇല്ല, ഒരു 10-20 കിലോ കാണാം. എന്റെ പരുമല തിരുമേനി, ഇവിടെ വേണ്ട, നമുക്ക് സ്ട്രോങ് റൂമിലേക്ക് പോകാം. സത്യനാരൻ ഇവിടെ നിൽക്കൂ. സാർ പെട്ടി അങ്ങ് തുറന്നാട്ടെ, തൂക്കി നോക്കി. ഇപ്പൊ തന്നെ നമുക്ക് ലോക്കറി വെക്കാം. ഒരിക്കൽ നിങ്ങൾക്ക് വരും, ഒരിക്കൽ ഇവിടെ ഉണ്ടാവും. ഉണ്ട, ഇവിടെ വെച്ചാൽ എണ്ണി എടുക്കാം. ഓ, പെട്ടി അങ്ങ് തുറന്നാട്ടെ. അയ്യോ, എന്നതാ ഇത്? അരിയുണ്ടയോ? താക്കോല്, എന്താ ഇത്? അപ്പൊ നിങ്ങൾ ഉണ്ടയിടാൻ വന്നവരല്ലയോ? ഇന്ന് മുതൽ തന്നെ ഗോതമ്പുണ്ട തിരിക്കാണ് ഞങ്ങൾ വന്നത്. അല്ല, പട്ടക്കാര. എന്താ, തനിക്ക് കുമ്പസാരിക്കണോ? ബോംബ് പൊട്ടി മരിച്ച തിരുമുൽപ്പാടിന്റെ ഇവിടുത്തെ ലോക്കറിന്റെ കീ ആയത് ഈ പച്ചൻ ഓർമ്മ വരുന്നില്ല. ഏ അബൂട്ടി, ഇല്ല, ഉപദ്രവിക്കില്ല. പക്ഷേ സഹകരിക്കണം. എന്നാൽ ഇതിന്റെ മാച്ചിങ് കീ എടുത്ത് ആ ലോക്കർ തുറക്ക്. വേഗം. അതിനകത്തുള്ളത് മുഴുവൻ എടുത്തു. അതെല്ലാം ഇങ്ങ് എടുക്കണോ? ഡോക്യുമെന്റ്. തിരുമുൽപ്പാടിന്റെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് റോയൽ പെർച്ചേസ്. ഈ ഫ്ലോപ്പി ഡിസ്കിന് പല കഥകളും പറയാനുണ്ടാവും സാർ. ഉണ്ടാവും സാർ. ഒരു ലെറ്റർ. പവർ ഓൺ. താങ്ക് യു ഫോർ യുവർ ഹെൽപ്പ് ആൻഡ് കോഓപ്പറേഷൻ. FIFA service. Rupees 7 lakhs. തിരുമുൽപ്പാട് എന്നാ ഇതൊക്കെ ഇവിടെ കൊണ്ട് തന്നത്? അദ്ദേഹം പടക്കം മുട്ടി ചത്തതിന്റെ 2 ആഴ്ച മുമ്പ്. നിങ്ങൾ എന്നാ അവസാനമായി അങ്ങനെ കണ്ടത്? ഈ ഉരുപ്പടികൾ ഇവിടെ കൊണ്ടുവന്ന ദിവസം 3 ആഴ്ച കഴിഞ്ഞ് 4 ലക്ഷം രൂപ കൊണ്ടുവന്ന് ഉണ്ടയിടാമെന്ന് പറഞ്ഞു പോയതാ. വരാമെന്ന് പറഞ്ഞ ദിവസം അദ്ദേഹം പടക്കം മുട്ടി ചത്തത്. അബൂട്ടി, ഇതൊക്കെ അങ്ങോട്ട് എടുത്തോളൂ. ആ പിന്നെ, ഞങ്ങൾ ഇവിടെ വന്നതും ഇതൊക്കെ കണ്ടതും നമ്മൾ 4 പേരല്ലാതെ വേറെ ആരും അറിയണ്ട. അറിഞ്ഞാൽ അകത്ത് കിടന്ന് അന്ന് തൊട്ട് ഉണ്ടതിനേണ്ടി വരും. മുടിയൊക്കെ കൊഴിയല്ലേ, ഉപയോഗം വരും. ഇരിക്കട്ട്. ഈ റെഡ് സർക്കിളിനുള്ളിൽ കാണുന്ന 2 പാർട്സ് ആണ് കേടായത്. കേടായതല്ല, തിരുമുൽപ്പാട് കേടാക്കിയിരിക്കുന്നു. സ്വന്തം മക്കളെപ്പോലെ എന്ന് ബോർഡ് മെമ്പർ മൂസ വിശേഷിപ്പിച്ച ജനറേറ്ററുകളിൽ ആദ്യത്തേത് തിരുമുൽപ്പാട് അതിവിദഗ്ധമായി കേടാക്കിയത് 19/1/94. 21/1/94 തിരുനെൽവേലിയിലെ 315 ഏക്കർ സ്ഥലം തിരുമുൽപ്പാടിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഇതുൾപ്പെടെ തിരുമുൽപ്പാട് വാങ്ങിയിട്ടുള്ള എല്ലാ അസറ്റുകളുടെയും സോഴ്സ് പവർ ഓൺ നൽകിയ കൈക്കൂലിയാണ്. 2-ാമത്തെ ജനറേറ്റർ നശിപ്പിച്ചതിന്റെ കൈക്കൂലിയുടെ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് ആയി കൊടുത്ത പെട്ടിയിൽ തന്നെ ആവണം ഈ ബോംബും വെച്ചിരുന്നത്. അല്ല, അങ്ങനെ സംശയിക്കാൻ കാരണം, ഈപ്പച്ചന്റെ പൂമുറ്റത്ത് ബാങ്കിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യാൻ തിരുമുൽപ്പാട് വരുമെന്ന് പറഞ്ഞ ദിവസം, ഗോപിനാഥൻ തിരുമുൽപ്പാടിന് പാർട്ടി കൊടുത്ത ദിവസം, തിരുമുൽപ്പാട് കൊല്ലപ്പെട്ട ദിവസം, ഇത് 3 ഒറ്റ ദിവസമാണ്. തിരുമുൽപ്പാട് പലപ്പോഴായി ബോംബെയിലും മദ്രാസിലും ഡൽഹിയിലും ഒക്കെ പോയിട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്സിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കണ്ണിമാര ട്രാവൽസ് കിട്ടിയത് എല്ലാം പവറോണിന്റെ വകയാണ്. മരണത്തിന് മുമ്പ് തിരുമുൽപ്പാട് കുടുംബസമേതം നടത്തിയ യാത്രയ്ക്ക് ഏതാണ്ട് 65,000 രൂപയോളം ചിലവായിരുന്നു. ആ ടിക്കറ്റിന്റെ ചാർജ് വേയിരിക്കുന്നത് പവറോണ. ഓസിന് ടിക്കറ്റ് കിട്ടിയപ്പോ അതിന്റെ കേറാഫിൽ കാശിയിലും ഗംഗയിലും ഒക്കെ മുങ്ങിക്കുളിച്ച് ചെയ്ത വഞ്ചനയുടെ പാപം തീർക്കാവുന്ന തിരുമുൽപ്പാട് കരുതി കാണും. ഒടുക്കം പവറോണന്റെ കേറാഫിൽ ഒരഗ്നിശുക്തി ആളൊടലോട സ്വർഗത്തെത്തി കാണും. പവറോണും തിരുമുൽപ്പാടും തമ്മിൽ ഒരു ഹെൽത്തി കണക്ഷൻ ഉള്ളതെങ്കിൽ പിന്നെന്തിനാ അവരാളെ കൊല്ലണം? കേടായ ജനറേറ്ററുകളുടെ ടെക്നിക്കൽ നോഹോ അറിയുന്ന ഒരേ ഒരാൾ തിരുമുൽപ്പാടാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം പവറോൺ പൊന്മുട്ടയിടുന്ന താറാവായി. താൻ പവറോണിനുണ്ടാക്കി കൊടുത്ത ലാഭത്തിന്റെ കണക്കുകൾ പറഞ്ഞ് വീണ്ടും വീണ്ടും പൊന്മുട്ടകൾ ആവശ്യപ്പെട്ട് കാണും ഈ തിരുമുൽപ്പാട്. അവിടെ പവറോൺ ബുദ്ധിപൂർവം ചിന്തിച്ചു, കേടാക്കപ്പെട്ട ജനറേറ്ററുകൾ ഒരിക്കലും നന്നാകരുതെന്നും വീണ്ടും നന്നാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ വസൂലാക്കാൻ തിരുമുൽപ്പാട് ജീവനോടെ ഉണ്ടാകരുതെന്നും അവരങ്ങ് തീരുമാനിച്ചു. ആ തീരുമാനം എവിടെ വച്ച് ആരെടുത്തു എന്നാണ് ഇനി നമ്മൾ തെളിയിക്കണം. അതിന് തിരുമുൽപ്പാടിന്റെ അവസാനത്തെ വിരുന്നിലെ നമ്മൾ ഒഴിവാക്കി നിർത്തിയ ഒരു അതിഥി, കമ്മീഷണർ മായാപിള്ള.
Don't play with a gun, ma'am. It's deadly dangerous. What the bloody hell do you want? We want some sacred secrets from you. നമുക്ക് അകത്തോട്ട് സൗകര്യമായിട്ടിരുന്ന് സംസാരിക്കാം. ഒഫീഷ്യൽ മാറ്റർ സംസാരിക്കാനാണെങ്കിൽ എനിക്ക് ഓഫീസ് ഉണ്ട്. ഓഫീസ് ഫോർമാലിറ്റീസ് ഉണ്ട്. Come through the proper channel. നിങ്ങളിൽ നിന്ന് ലീഗൽ അഡ്വൈസ് സ്വീകരിക്കാൻ വന്നതല്ല ഞങ്ങൾ. ഒരു നോട്ടോറിയസ് ക്രിമിനലിന്റെ ആക്ടിവിറ്റീസിന് കൂട്ടുനിന്ന് അവനിൽ നിന്ന് പണം പറ്റി അവന് വേണ്ടി തെളിവുകൾ വളച്ചൊടിച്ച് കേസ് വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിച്ച ഒരു ക്രിമിനൽ കമ്മീഷണറുടെ അടുത്ത് വരാൻ ചാനൽ ഇത്രയ്ക്കൊക്കെ പ്രോപ്പറായ മതി. Shut your mouth. പിന്നെന്താ പക്ഷേ എന്റെ വായ മൂടിക്കെട്ടുന്നതിന് മുമ്പ് ഈ പെട്ടി ഒന്ന് തുറന്നു കാണണം അബൂട്ടി സർ നിങ്ങൾക്കെതിരായുള്ള എവിഡൻസുകളാണിത് മണി പവർ കൊണ്ടും പൊളിറ്റിക്കൽ പവർ കൊണ്ടും ഇനി നശിപ്പിക്കാൻ കഴിയാത്ത തെളിവുകൾ മണിക്കൂറുകൾക്ക് മുമ്പ് പവർ ഓൺ ഗസ്റ്റ് ഹൗസിൽ നിങ്ങൾ നടത്തിയ കൂടിക്കാഴ്ച ഞങ്ങൾ അറിഞ്ഞു മാഡം ഒന്ന് ഓർക്കണം ഐ പി എസ് റാങ്കിലുള്ള നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ മാത്രമേ എനിക്ക് ട്രിബ്യൂണലിന്റെ സഹായം ആവശ്യമുള്ളൂ കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനും എനിക്ക് ആരുടെ അനുവാദം ആവശ്യമില്ല നിങ്ങളുടെ പോലും കൂടുതലൊന്നും ആലോചിക്കണ്ട മാഡം ഓടാൻ ഒളിക്കാനും ഒരു വഴിയില്ല എല്ലാ മാർഗങ്ങളും അടച്ചുപൂട്ടിയിട്ടാണ് ഞങ്ങൾ മാഡത്തിന്റെ ഈ മാളത്തിലെത്തിയിരിക്കുന്നത് ഞങ്ങളോട് സഹകരിക്കുക അതേ നിവൃത്തിയുള്ളൂ ബോർഡ് മെമ്പർ മൂസാഖാന്റെ മുദ്രാവാക്യം പോലെ ഹെൽപ്പ് അസ് ടു ഹെൽപ് യു ഏറെ അഭിമാനത്തോടും അതിലേറെ ആവേശത്തോടും ഐ പി എസ് തൊപ്പി തലയിൽ അണിഞ്ഞവളാണ് ഞാൻ അതിൽ നിന്ന് എനിക്കൊരു ബേർഡൻ ആയിരിക്കുന്നു ആ ബേർഡൻ എനിക്ക് ഇറക്കി വെക്കണം ആരൊക്കെയോ റിമോട്ടിലൂടെ പ്രവർത്തിപ്പിക്കുന്ന ഒരു മെക്കാനിക്കൽ ഡിവൈസ് അതാണ് ഇന്ന് ഞാൻ ആരൊക്കെയോ എന്ന് പറയുന്നതിനേക്കാൾ കണ്ണൻ മേനോൻ ഡി ജി പി പിള്ള ഗോപിനാഥൻ ബോർഡ് മെമ്പർ മൂസ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂടുതൽ എളുപ്പമായി അതെ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് തിരുമുൽപ്പാട് എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്നും നിങ്ങൾക്കറിയാം തിരുമൽപാട് കൊല്ലപ്പെട്ട ദിവസം പവർ ഓണിന്റെ ഗസ്റ്റ് ഹൗസിൽ ഒരു പാർട്ടി നടന്നിരുന്നു ഞാൻ ചെല്ലുമ്പോൾ ആ പാർട്ടിയിൽ മൂസയും ഡി ജി പി പിള്ളയും എം പി ഗോപിനാഥനും ഉണ്ടായിരുന്നു ഹലോ മായ മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദി ഡേ താങ്ക് യു ഹലോ മായ പ്രോട്ടോകോൾ ഒന്നും നോക്കണ്ട ഇഷ്ടമാണെങ്കിൽ ഒരു സ്മാൾ കഴിക്കാം ചാണ്ടി കയറി വെള്ളം മൂത്തപ്പോ ഇതുപോലൊരു പെണ്ണിനെ കയറി പിടിച്ചതിന് ഒരുത്തൻ കോടതിയായ കോടതി മുഴുവൻ കയറി ഇറങ്ങി മാപ്പ് പറഞ്ഞ് കരഞ്ഞോണ്ട് കിടക്കുക ഓർമ്മ വേണം സാറേ ഓനും ഒരു ഡി ജി പി ആ വാടോ വാടോ തിരുമുൽപ്പാട് വന്നില്ലേ ഇതുവരെ വരും ജനറേറ്റർ കേടാക്കിയതിന്റെ കൂലി കണക്ക് പറഞ്ഞു വാങ്ങിക്കൊണ്ട് പോവാൻ അയാൾ ഇപ്പം എത്തും ഇലക്ട്രിസിറ്റി ബോർഡിന്റെ രണ്ട് ജനറേറ്ററുകൾ നിശ്ചലമാക്കിയതിന് 30 ലക്ഷം അവന് പോരത്രേ ഇനി ആവശ്യപ്പെടുമ്പോഴൊക്കെ നമ്മൾ കാശ് കൊടുക്കണമെന്ന് വെള്ളപ്പൊക്കം വന്നാലും ശരി ഡാമിൽ വെള്ളമില്ലാതാക്കാനുള്ള വിദ്യയും അയാൾ പറഞ്ഞു തരാമെന്ന് ഓൻ പറഞ്ഞുതരാതെ നമുക്കറിയാം ഇവൻ എന്താ കരുതിയിരിക്കുന്നത് ഉമ്മാന്റെ പണ്ടാരത്തിനെ കൊണ്ട് കടലിൽ താഴ്ത്തിയാലോ അരമണിക്കൂർ വെറും അരമണിക്കൂർ മതി തിരുമുൽപ്പാട് വായടക്കാൻ നമ്മൾ കൊടുക്കുന്ന പണത്തോടൊപ്പം ഒരു സമ്മാനം കൂടി കൊടുക്കാൻ പവറോൺ തീരുമാനിച്ചു അതേ പെട്ടിയിൽ ഒരു കുഞ്ഞു ടൈം ബോംബ് ഞാനിത് സമ്മതിക്കില്ല നീ മിണ്ടരുത് നീയും ഞങ്ങളും തമ്മിലുള്ള ധാരണ അതാണ് കേരളത്തിൽ നടന്ന 4 ജുഡീഷ്യൽ എൻക്വയറി റിപ്പോർട്ടിൽ എസ് പി മായാപ്പിള്ളയുടെ പേര് കൊത്തിവെച്ചിട്ടുണ്ട് അത് മറക്കണ്ട കുറച്ചു കാലമായി ഞാൻ ശ്രദ്ധിക്കുന്നു നിനക്കൊരു മനംമാറ്റം ഈ ബോംബ് ബ്ലാസ്റ്റിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എല്ലാവരും എന്നെ കാത്തിരിക്കുകയായിരുന്നല്ലേ പിന്നെ അല്ലാതെ ഞങ്ങളെ കാണപ്പെട്ട ദൈവമല്ലേ തിരുവിൽപ്പാട് സാറ് വല്ലാതെ സൂപ്പിക്കല്ലേ പിള്ളച്ച ഇനി പുഷ്പാഞ്ജലിയും പാലാഭിഷേകവും നടത്താത്ത കുറവേ ഉള്ളൂ
തനിക്കൊരു രക്താഭിഷേകം നടത്തി ശുദ്ധി വരുത്താനാ ഞങ്ങളുടെ പ്ലാൻ അല്ലേ പിള്ളച്ച? ഞാൻ ചോദിച്ച കാശ് എവിടെ? ഒന്നും രണ്ടു രൂപയുടെ ലാഭമല്ലോ ഉണ്ടാക്കി തന്നത്. അതങ്ങ് കൊടുക്കരുതോ ഗോപിക്കുട്ട. വന്നതെ ബ്ലാക്കാ? വൈറ്റാണല്ലെന്നറിയാം, കള്ളരോട്ടൊന്നുമല്ലല്ലോ. ഞങ്ങളുടെ മനസ്സ് പോലെ കള്ളവില്ലാത്തതാ ഞങ്ങളുടെ നോട്ടും. അല്ലേ എന്താ പിന്നെ? നോണൊന്നുമില്ലേ? നോൺ വെജും വെജും എസിയിലും നോൺ എസിയിലും വേണ്ട വിധത്തിൽ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ? ഇരുപത്തൊന്ന് സാറിന്റെ കാറി പോയി. ആ പിന്നെ കസ്റ്റഡിയിൽ പക്ഷേ വലക്ക് പുറത്ത് നിൽക്കുന്ന തിമിംഗലങ്ങൾ അകത്താകുന്നതുവരെ നമ്മൾ നാലു പേരൊഴിച്ച് മറ്റൊരാളെ അറിയരുത്. പ്രത്യേകിച്ച് കേരള പോലീസിലെ ഏമാന്മാർ. മനസ്സറിഞ്ഞാണ് ഈ കുറ്റസമ്മതമെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച്, നിങ്ങൾ ധരിക്കുന്ന മുദ്ര വെച്ച തൊപ്പിയെ വിശ്വസിച്ച് ഞങ്ങൾ പോകുന്നു. നിങ്ങളെ ചതച്ച് രക്ഷപ്പെട്ടു പോയാലും ഞാൻ എനിക്ക് വിധിക്കുന്ന ശിക്ഷ മരണമാണ്. യൂണിഫോം അണിഞ്ഞ് നീതി നടത്താൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പോ എനിക്ക് എന്നോട് തന്നെ നീതി കാണിക്കണം. നിയമത്തിന് ഞാൻ കീഴടങ്ങും. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. അവനും അവന്റെ കുണ്ടന്മാരും കൂടെ മുങ്ങി തപ്പി എടുത്തതൊക്കെ ചാരമാക്കി തെങ്ങിനിട്ട് നമ്മൾ മൂന്നും രക്ഷപ്പെട്ടു. പക്ഷേ തെളിവിനൊരു കീറ കടലാസ് പോലും ഇല്ലാതെ അവൻ നമ്മളെ എന്നാ പൊല്ലുകൊല്ലത്താനാ? ഇത് നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം. ഏ റോയൽ സെലിബ്രേഷൻ. എന്തോന്ന് പ്ലീസ്, ഇന്നലെ ഒരു ഒറ്റ രാത്രി കൊണ്ട് താൻ അവളെ ഞെക്കി പിഴിഞ്ഞ് നീരെടുത്ത് ചണ്ടിയാക്കിയത് ഞങ്ങളൊക്കെ അറിഞ്ഞടോ? സർ ഇവിടെ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യരുത്. എവിടെ വെച്ച് പറയണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. സർവീസിന് ഞാൻ സീനിയർ. ഞാൻ ചോദിക്കുന്നതിന് താൻ മറുപടി പറഞ്ഞാൽ മതി. എങ്ങനെയാണോ അവളെ കൊന്നത്? നിന്റെ ഹീമാങ്കളി പൊതുജനത്തിനോട് മതി, പോലീസിനോട് വേണ്ട. ആ ചത്തവളും നീയോടുള്ള സംബന്ധം ഞങ്ങൾക്ക് അറിയാവണ. അമ്മയുടെ ഫോട്ടോ. അയ്യോ എന്താടാ തെറ്റ്? ഇന്നലെ രാത്രി നീ മായാപ്പിള്ളയെ ക്വസ്റ്റ്യൻ ചെയ്ത് മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തി എല്ലാം ഞാൻ കരയണ. താൻ എന്ത് കോപ്പാണ് പറഞ്ഞത്?
ഇതൊന്ന് കഴിഞ്ഞോട്ടെ നിന്നെ കൊണ്ട് ഞാൻ ഇതിന്റെ സമാധാനം പറയിപ്പിക്കും ഞാൻ ഡിജിപി ആണെങ്കിൽ ഇനി നീ കാക്കിവേഷം ഇടത്തില്ല നീ സ്റ്റേറ്റ് പോലീസിൽ കാണത്തില്ലടാ സാർ നിങ്ങൾ തൊപ്പി അടിച്ചു വെച്ചിട്ട് ഒന്നുകൂടെ പറയോ തൊപ്പി അടിച്ചു മതി അടിച്ച് കർമ്മക്കുറ്റി ഞാൻ പൊളിക്കോടാ പന്ന ഞാൻ എന്ത് ബുദ്ധിമുട്ടാണ് അത് ഇത്ര ആൾക്കാരെ മുമ്പ് വെച്ച് കണ്ടവന് വേണ്ടി കുറയ്ക്കാൻ മാത്രം അറിയാവുന്ന ഇയാളോടല്ല ചോദിക്കേണ്ടത് ഈ മരണം ആഘോഷിക്കുന്ന കുറെ മേലാളന്മാരുണ്ട് പൗറാണിൽ അവന്മാരോട് ഞാൻ ചോദിച്ചോളാം നാം നമ്മെ പരിചയപ്പെടുത്തട്ടെ ഇളയടത്ത് കൊട്ടാരത്തിലെ വിശാഖം തിരുനാൾ പ്രതാപ വർമ്മ യുവരാജാവ് അതിലൊക്കെ അപ്പുറം ഈ പൗറോണിന്റെ എല്ലാം ഇലക്ട്രിക്കൽ മാഫിയക്കെതിരെ നീ നടത്തിയ ഇൻവെസ്റ്റിഗേഷന്റെ പരിസമാപ്തി എന്റെ മുമ്പിലാവണമെന്ന് എനിക്ക് വാശിയുണ്ടായിരുന്നു നീ നടത്തിയ ഓരോ നീക്കവും ഞാൻ വെട്ടിയത് നീ അറിഞ്ഞില്ല അന്വേഷണത്തിന്റെ ഒരു ഭാഗത്തും എന്റെ മുഖം നീ തിരിച്ചറിഞ്ഞില്ല നിന്റെ ഹാൻഡ് കഫിനുള്ളിൽ എന്റെ കൈകൾ വീഴില്ല എന്റെ ഹാൻഡ് കഫിനുള്ളിൽ നിന്റെ കൈയും വീഴും ഞാൻ ഒരുക്കുന്ന കൊലക്കയറിൽ നിന്റെ കഴുത്തും കുടുങ്ങൂടാ
നാടകമൊക്കെ ഈ നാട്ടിലെ ആൾക്കാരെ മനസ്സിലാക്കിയിട്ടില്ലാണ്ട് താൻ കരുതണ്ട. താൻ തല്ലിച്ചരച്ച ശരീരവും ചവിട്ടി തേച്ച മനസ്സുമായി ആർക്കും ഇപ്പോഴും ആശുപത്രിയിലാണോ? എടക്കെട്ടടോ, അവരെ സ്റ്റേറ്റ് പോലീസ് ചെറുക്കണ്ട. വടിയെ കുത്തി നടക്കാറാകുമ്പോ പല രേഖ കോർപ്പറേഷന്റെയോ അണ്ടിക്കമ്മയുടെ എം ഡി ആക്കാം, അല്ലെങ്കിൽ താനിപ്പോ ചെയ്യുന്ന പോലെ പോലീസിലെ ഊത്തുകാരനാക്കാം. പോരെ പോരെ, പലതരത്തിൽ ഊതാൻ താൻ തയ്യാറുള്ളപ്പോ ഡിപ്പാർട്ട്മെന്റ് അതിനുള്ള വേക്കൻസി ഇല്ല. ഒന്നോർത്തു, എന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഇനി ഞാൻ ചെലവഴിക്കാൻ പോകുന്നത് ആർ ഡിയുടെ ആയുസ് കൂട്ടാനായിരിക്കും. തിരിച്ചു കൊണ്ടിരും ഞാൻ അവനെ തന്റെ തലയ്ക്ക് മീതെ കൂടെ. എന്തിനാണെന്നോ, നിന്റെയും നിന്റെ രാജാക്കന്മാരുടെയും തല കൊയ്യൻ. കൗണ്ട് ഡൗൺ ഓൺ ദാറ്റ്. കേരളം തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു, ഒപ്പം തനിക്ക് പകരം വെക്കേണ്ടത് വിധി ഒരുക്കിത്തന്ന ഒരു അവസരമാണ്. ഓ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. ദിനേശ് സിംഗ് സാർ നമുക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്സ് കൊടുത്തയച്ചിട്ടുണ്ട്. എന്താ അതിന്റെ തീരുമാനം? എനിക്ക് പോണം സാർ. അന്ന് എന്നെ ഒന്നുമല്ലാതാക്കി ജീവച്ഛവമാക്കി വലിച്ചെറിഞ്ഞപ്പോ വിലപ്പെട്ടതെല്ലാം ഇട്ടെറിഞ്ഞ് എനിക്ക് താങ്ങായി തണലായി എന്നോടൊപ്പം ഇറങ്ങിപ്പോന്നവളാണ് എന്റെ ഇന്ദിര. ഇന്ന് ഞാൻ തിരിച്ചു ചെല്ലുമ്പോ എനിക്ക് ശക്തിയായി ആവേശമായി ഇവളും എന്നോടൊപ്പം ഉണ്ടാവണം. നിന്നോടും എന്നെ ഞാനാക്കി മാറ്റിയ ഈ മൂർത്തി സാറിനോടുള്ള കടപ്പാട് കൂടിയായിരിക്കും എന്റെ ഇത്തിരി. ഹലോ, വെറ്റിനറി ഡോക്ടർ രാജഗോപാലിന്റെ വീടല്ലേ? ആ, ഞാൻ എസ് ഐ അബൂട്ടിയ. ആ, ഡോക്ടർ ഒന്ന് വരുന്ന കൊടുത്തു, പക്ഷെ അതെല്ലാം വെള്ളം പോലെ പൊക്കോണ്ടിരിക്കുകയാണ്. അയ്യോ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഡോക്ടറിങ്ങ് വരണം. ക്ലിൻ്റൻ ഇവിടെ ഒന്നും കഴിക്കുന്നില്ല. ആ, ഡോക്ടർ ഒന്ന് മരുന്നാ കൊടുത്തത്, ഭക്ഷണോ? ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല, വെള്ളം പോലും കുടിക്കുന്നില്ല ഡോക്ടർ. ആ, എന്നാൽ ശരി ഡോക്ടർ. ആ, അല്ല, ഇത് ആരേ? അറിഞ്ഞില്ല, പട്ടിക്ക് മീശ വരുത്ത അമ്പട്ടൻ എന്താ കാര്യം? അമ്പട്ടനല്ല, അബൂട്ടിക്ക് കാര്യമുണ്ട്. സേവിസാറെ കാര്യം പറ എസ് പിക്ക് ഫാക്സിൽ ഓർഡർ വന്നു, എന്നെയും നിന്നെയും തിരുവനന്തപുരം ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി. സത്യമാണ് സാറെ? സത്യം, നിന്റെ ഈ കുതിരകളാണ് സത്യം. അബൂട്ടിയല്ലേ പറഞ്ഞത് നമ്മളെ ഒന്ന് ആടി സാറിന് ഓർമ്മയാണല്ലോ. അപ്പം വെട്ടാൻ അറിയാവുന്നതിന്റെ കൊടുവാല കിട്ടിയല്ലേ? അതെ അബൂട്ടി, ഇനി തലവെട്ടി തുള്ളലായിരിക്കും. ആ, വേറെ ഓർഡിനൻസ് കേട്ടോ. എന്താ? ഇന്ദിരാ മാഡത്തിനെ വീണ്ടും തിരുവനന്തപുരം കളക്ടറാക്കി. അപ്പൊ കൊടുവാളും കൂടെ വടിവാളും കൂടെ ആയോ? ആ
लाल सलाम सखा ഒരു നിമിഷം മുറിവേറ്റ് വേണം നമ്മുടെ ഭരണനായകൻ ഇതാ വീണ്ടും പൂർവാധികം ശക്തിയോടെ തിരികെ വന്നിരിക്കുന്നു ഇനി തുടങ്ങണം നമുക്ക് പടയോട്ടം ഇൻക്ലാബ് സിന്ദാബാദ് ഇൻക്ലാബ് സിന്ദാബാദ് ഇൻക്ലാബ് സിന്ദാബാദ് അതി നാനാർ സിന്ദാബാദ് ഇൻക്ലാബ് സിന്ദാബാദ് ഏതായാലും അച്ഛൻ പണ്ട് താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഭർത്താവിന്റെ കയ്യും പിടിച്ച് തിരിച്ചു കയറണം എന്നുള്ള ഇന്നലെ വാശി നടന്നു ഇതൊരു തുടക്കം മാത്രം ഈശ്വരന്മാർ മാത്രമുള്ള ഇന്നലെ മനസ്സിന്റെയും ഈശ്വരന്മാരില്ലാത്ത ഈ ഞങ്ങളുടെ മനസ്സിന്റെയും ലക്ഷ്യം ഒന്നാണ് ഇന്ദുവിന്റെ ഇഷ്ട ദൈവങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് അകത്ത് കയറിക്കോളൂ തല്ലി ഒടിച്ച വലതിന്റെ ഐശ്വര്യം കൂടി ഇപ്പൊ ഇടതിനാടും കീഴടക്കി മുന്നേറാൻ ഈ ഇടത് തന്നെ ധാരാളം സ്വന്തം എന്ന വാക്കുപോലും നഷ്ടപ്പെട്ടവളാണ് ഞാൻ അതിലും വലിയൊരു ദുഃഖം കൂടി എനിക്കിനി വരുത്തരുത് ഒന്നും വേണ്ട കഴിഞ്ഞതെല്ലാം ഞാനൊന്ന് മറന്നിരുന്നെങ്കിൽ അല്ലേ ഇല്ലേ നീ വിളിക്കുന്ന ഒരു ഈശ്വരനും കഴിയില്ല അവന്റെ മുഖം എന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ ആർഡിയുടെ മനസ്സിലെ തീ കെടുത്തരുത് ആ തീയുടെ ചൂടാണ് ആർഡിയുടെ ശക്തി അതില്ലെങ്കിൽ പിന്നെ ആർഡിയില്ല ആ ആവേശം കേൾക്കുന്നില്ല വെൽക്കം ടു ദിസ് ഗ്രേവ്യാർഡ് മിസ്റ്റർ ഡി ജി അസിസ്റ്റന്റ് കമ്മീഷണർ ആയിരിക്കുമ്പോൾ കണ്ടതാ ഞാൻ ഈ തിരുമുഖം പിന്നെ ഈ ദർശനത്തിന് ഇത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നു ഒരുപാട് താമസിച്ചുപോയി എന്നറിയാം രണ്ടാം വരവ് സാറിന്റെ തലയ്ക്ക് മുകളിലൂടെ ആവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു അങ്ങയുടെ തലയിൽ കാൽ വെച്ച് അനുഗ്രഹിക്കണമെങ്കിൽ ഞാൻ അത്രയും ഉയരത്തിൽ എത്തണമല്ലോ സഖാവ് കൃഷ്ണമൂർത്തി ചീഫ് മിനിസ്റ്ററുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആൻഡ് പേഴ്സണൽ അഡ്വൈസർ ഐ മീൻ ചാണക്യൻ വല്ലാതെ വേർത്തു പോയല്ലോ പിള്ളേച്ച ആ ബി പി ഷുഗറും വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് ഇനി അങ്ങോട്ട് ഒരുപാട് വേർക്കാനുള്ളതാ വെള്ളമല്ല ചോര സാർ ഇരിക്കണം നോ താങ്ക്സ് സാറിന് കുടിക്കാൻ തണുപ്പ് എന്തെങ്കിലും ഡി ജി പിക്ക് തൊണ്ടയൊക്കെ വരണ്ടു തുടങ്ങി അല്ലേ ആർഡി സോറി സാർ വേണ്ട തിരുത്തണ്ട സാർ പണ്ട് രഹസ്യമായും പരസ്യമായും എന്നെ വിളിച്ചിട്ടുള്ള തെറികളൊക്കെ തന്നെ വിളിച്ചാൽ മതി ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കേരള പോലീസിലെ കനകസിംഹാസനങ്ങൾക്ക് താഴെ സാറെന്ന് വിളിച്ച് സല്യൂട്ട് ചെയ്തു നിന്നിരുന്ന ഒരു ഒബീഡിയന്റ് ഓഫീസറെ സാറിനറിയും അവന്റെ സമയം ഒന്ന് ഇരുട്ടി വെളുത്തപ്പോ അവനെ തന്നെ സാറെന്ന് വിളിച്ച് പൂമാലയിട്ട് സ്വീകരിച്ചിരുത്തേണ്ട ഗതികേട് വരിക അതും കേരള രാഷ്ട്രീയത്തിലെ ശക്തൻ തമ്പുരാക്കന്മാർ മാത്രം ഇരുന്നിട്ടുള്ള ഒരു കസേര ഞാനാണെങ്കിൽ കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ സമയമെടുക്കും വല്ല ഗതിയും ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ കാലം കഴിയുന്നത് വരെ പോടാ പുല്ലേന്ന് പറഞ്ഞ് സർവീസിൽ നിന്ന് ലീവ് എടുത്ത് മാറി നിൽക്കും അല്ലെങ്കിൽ രാജി എന്ന രണ്ടക്ഷരം നീട്ടിയെഴുതി അവന്റെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കും അവന്റെ രണ്ടാം വരവിന്റെ വെടിക്കെട്ട് അവസാനിപ്പിച്ചിരിക്കും ഇല്ല പിള്ളെ നിങ്ങൾ അത് ചെയ്യില്ല ഞാനത് സമ്മതിക്കില്ല ഐ വോണ്ട് യു ഇൻ ഫ്ലഷ് ആൻഡ് ബ്ലഡ് എന്തോ നാടോ പെട്ടിക്കകത്ത് വല്ല ക്ഷൗരക്കത്തിയോ അസാങ്കല്ലോ ആണോ അല്ല സാർ സാർ ആവശ്യപ്പെട്ട പോലെ കമ്മീഷൻ മയാപ്പിള്ള കേസ് തയറിയും വീഡിയോ ടേപ്പും ഇതിനകത്തുണ്ട് സാർ മഹസ്സാർ റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മായാപ്പിള്ള ആത്മഹത്യ പ്രവണതയുള്ള സ്ത്രീയായിരുന്നു അത് തെളിയിക്കുന്ന ഡോക്ടർ ശാന്തകുമാരിയുടെ സർട്ടിഫിക്കറ്റും ഇതിനകത്തുണ്ട് സാർ ആ ശാന്തകുമാരി ഗൈനക്കോളജിസ്റ്റ് അല്ലേ അതെ തന്റെ വീക്ക്നെസ് അതെ ഈ കണ്ണി കണ്ട വയറ്റാറ്റികളെ അല്ലാതെ ഏതെങ്കിലും തലയ്ക്ക് സ്ഥിരതയുള്ള സൈക്കാട്രിസ്റ്റ് ലെറ്റർ ഹെഡിനകത്ത് ഒരു സർട്ടിഫിക്കറ്റ് ഉളുത്താൻ തന്നെ കൊണ്ട് പറ്റിയില്ല ഈ ചെത്ത് പിള്ളേർ കരുത്തേക്കെടുത്തുകൊണ്ട് പുലിത്തലയല്ല സാറിന് തോളത്തിരിക്കുന്നത് അശോക സംഭവം അതിനൊരു വിലയുണ്ട് അതണിയുന്നവന്റെ വില അത് സാറിനില്ല
തണുത്തതെന്തെങ്കിലും ഒന്ന് പോടോ. സേവിയർ, തിയേറ്റർ റെഡി അല്ലേ? സർ. സംഭവ ദിവസം രാത്രി എത്ര മണിക്കാണ് നിങ്ങൾ മായാപ്പിള്ളയുടെ വീട്ടിൽ കയറി ചെന്നത്? ഏകദേശം ഒരു 12 മണിക്ക്. അല്ല, സി എമ്മിനെ ക്വസ്റ്റ്യൻ ചെയ്യാണോ? സി എം അല്ല, ഈ കേസ് ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ക്രൈംബ്രാഞ്ചിലെ സേവിയറും ടീമുമാണ്. ചോദിക്കുന്ന ക്രൈംബ്രാഞ്ച് ആണെങ്കിലും ചോദ്യം പറഞ്ഞു തരുന്നത് പോലീസ് മന്ത്രി തന്നെ. രാത്രി 12 മണിക്ക് സാറാ വീട്ടിൽ ചെന്നിരുന്നുവെന്ന് സാറ് തന്നെ ഇപ്പൊ പറഞ്ഞു. അതേ രാത്രി 1:30 മരണം നടന്നിരിക്കുന്നതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഇപ്പൊ തന്നെ സാറിനെ കസ്റ്റഡിയിൽ എടുക്കാൻ ഈ മൊഴി ധാരാളം. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12 മണിന്നാണ് ഞാൻ പറഞ്ഞത്. സി എം വെറുതെ എന്നെ തെറ്റിദ്ധരിക്കുക. സാറ് രാത്രി തന്നെ ആ വീട്ടിൽ പോയിരുന്നു എന്ന് ഞാൻ തറപ്പിച്ച് പറഞ്ഞാൽ ഇല്ലെന്ന് പറഞ്ഞ് നിഷേധിക്കാൻ സാറിന്റെ ഈ തെളിവുകളില്ലല്ലോ. പിന്നെ പിറ്റേന്ന് മായാപ്പിള്ളയുടെ വീട്ടിൽ വെച്ച് ഞാൻ സാറിനെ കാണുമ്പോ ഉച്ചയ്ക്ക് 12 മണിയായിരുന്നില്ല, രാവിലെ 8:30 അല്ലേ? ഏഴ് 7:10 മായാപ്പിള്ളയ്ക്ക് മാത്രമേ ജീവനില്ലാതെ പോയിട്ടുള്ളൂ. ഓടുന്ന അവരുടെ ടൈം പീസിൽ സമയം 7:10. അപ്പൊ സാറ് പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് 12 മണിയല്ല, 7:10 സാറാ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ് ഇതുപോലെ. അതിനും മുമ്പ് രാത്രി 12 മണിക്കും സാറാ വീട്ടിലുണ്ടായിരുന്നു എന്ന് ഞാൻ തെളിയിക്കും. അവൻ അവന്റെ ഉണ്ണിപ്പൂ കാണിച്ചപ്പോ താനങ്ങ് വരണ്ടുപോയി അല്ലയോ? ആദ്യ റൗണ്ടിൽ തന്നെ അവന്റെ അപ്പീം തിന്നേച്ച് വന്നു നിൽക്കുന്നത് മക്കുണ. പണ്ട് രാജനിലയത്തിൽ കിടന്ന് വാത്സ്യായനം കളിച്ചത് എക്സംബിക്ക് ഓർമ്മയുണ്ടോ? അന്ന് വിരുത്തന്മാർ രണ്ടിനെയും കൂടി കയ്യോടെ പൊക്കിയപ്പോൾ അവിടുന്ന് ഊരിക്കൊണ്ടു പോരാനും ഈതോപദേശം കൊടുത്തവളെ രായ്ക്ക് രാമാനം തീവണ്ടി കയറ്റി അയക്കാനും ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ആടെ ഉണ്ണിപ്പ് കണ്ടിട്ടാണ് ഇദ്ദേഹം മുറിയുടെ മൂലയ്ക്ക് അപ്പിയിട്ടതും പിന്നെ പെടുത്തതും. നിങ്ങൾ എന്താവുന്നു മിണ്ടാത്തെ? മുണ്ടാനൊന്നുമില്ല, മുണ്ടും മുറുക്കി കളിക്കാനാ പോണേ. എന്ത് കളിയാ? ഹോലി കളിയാ? നിങ്ങളൊന്ന് കാര്യം പറയണ്ട മുസ്ലിയാരെ. അതിന് ഞമ്മളൊരു വഴി കണ്ടിട്ടുണ്ട്. കേരളം കത്തണം. വടക്ക് നിന്ന് തെക്ക് വരെ ഞമ്മളെ വക ഒരു പദയാത്ര. ഏത് കാസർകോട് നിന്ന് പാറശാല വരെ ഞമ്മൾ നടന്നു തീരുമ്പോ ഓ എന്താ കമ്മ്യൂണിസ്റ്റ് കസേര ഒടിയും. മനസമാധാനായിട്ട് ഓ മുഖ്യമന്ത്രി കസേരമേ ഇരുന്ന് നാട് ഭരിക്കൂല. വള വളാന്ന് വായിട്ടടിക്കാതെ കാര്യങ്ങൾ എങ്ങനെ നടത്തും? കേക്കുമോനെ, മൗലവിയുടെ തിരോധാനം, തിരൂരങ്ങാടി കപൂറിന്റെ പുതിയ ഖുറാൻ വ്യാഖ്യാനം, പിന്നെ കാലടിയില് സ്വാമിമാർക്ക് സംസ്കൃതത്തിനൊരു സർവകലാശാലയൊക്കെ ആവാമെങ്കില് ഗുരുവായൂരിലോ ശബരിമലയിലോ ഞമ്മക്കും വേണ ഒരു അറബി കലാശാല. ഏത് മലബാറിൽ തുടങ്ങാം ആദ്യ വെടി. തങ്ങൾ തന്നെ നയിക്കണം ആ പദയാത്ര. തൃശൂരും കൊച്ചിയിലും കൊല്ലത്തും ഒക്കെ പദയാത്രക്കെതിരെ നാടൻ പോകാൻ അറിയാൻ നമുക്ക് ആളെ ഏർപ്പാടാക്കാം. എന്താ മുസ്ലിയാരെ ആ നിസ്കാരത്തരമ്പിന്റെ കീഴില് ഒരു ചന്ദനപ്പൊട്ടും കുങ്കുമം തൊട്ടാ തങ്ങളെ തങ്കപ്പനാകും, മൂസ മുരുകനാവും, മുസ്തഫ മുകുന്ദനാവും. മതിമോനെ, എന്റെ അച്ഛനെയും പെട്ടും. ഗുരുവായൂരപ്പൻ കരിഞ്ഞു കൊടുത്ത പ്രസാദമല്ലേ? നമസ്കാരം സർ. വലിയ തമ്പുരാൻ? തമ്പുരാൻ മുകളിലുണ്ട്, വന്നാട്ടെ. ചീഫ് മിനിസ്റ്റർ ആർ ഡി നയനാർ സർ. ഇരിക്കാം. അമ്മ ഓർമ്മിച്ചതിലും ഇവിടം വരെ വന്നതിലും നമുക്ക് വളരെ സന്തോഷമുണ്ട്, തൃപ്തിയായി കേട്ടോ. വരണമെന്നും അവിടുത്തെ ഒന്ന് കാണണമെന്നും ആഗ്രഹം തോന്നി. നാം ഒരു കൂട്ടം പറഞ്ഞാൽ നീരസം തോന്നരുത്. എന്താണാവോ? നിങ്ങളുടെയൊക്കെ മനസ്സിൽ നമ്മെപ്പോലുള്ളവരോട് പുച്ഛവും അനുഷ്ഠവുമായിരിക്കുമെന്നാണ് നാം കരുതിയത്. തന്നെപ്പറ്റി ഒരുപാട് കേട്ടിരിക്കുന്നു. ഇവിടെ
അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ആയിരുന്നപ്പോഴുള്ള കഥകൾ ഒരുപാട് സഹിച്ചു അല്ലേ? തന്റെ കണ്ണുകൾ നാം ശ്രദ്ധിച്ചു. അതിൽ കനലുണ്ട്, തീക്കനൽ. അത് കടാതെ ആരും കെടുത്താതെ സൂക്ഷിക്കണം. തകർത്തവൻ ആരായാലും അവൻ തകരുന്നതുവരെ പകരം വീട്ടണം. മനസ്സ് മതിയെന്ന് പറയുന്നവരെ ശിക്ഷിക്കണം. പിന്നെ പണ്ട് നാട് ഭരിച്ചിരുന്ന ഈ പഴയ മഹാരാജാവിനെ ഇപ്പോ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയോട് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ നാടിനെയും പ്രജകളെയും കഷ്ടപ്പെടുത്തരുത്. കഷ്ടപ്പെടുത്തുന്നവന് കഠിനമായി ശിക്ഷ കൊടുക്കണം. ശിക്ഷിക്കാൻ തമ്പുര, മരം മുറിക്കുന്നതിന് മുമ്പ് മരത്തിനോട് തന്നെ അനുവാദം വാങ്ങുന്ന പോലെ അങ്ങയോട് അനുവാദം ചോദിക്കുക. തെറ്റ് ചെയ്ത പ്രജാപതികളെ ശിക്ഷിക്കുമ്പോൾ ഈ മനസ്സ് വേദനിക്കരുത്. വേദനിച്ചാലും അങ്ങനെ ശപിക്കുകയോ? വിജയം നേരുന്നു. ഞാൻ അങ്ങോട്ട് പോയി വരൂ. മന്ത്രി രാജാവിനെ തേടി കൊട്ടാരത്തിലെത്തിയിരിക്കുന്നു. മിടുക്കൻ, സമ്പ്രദായങ്ങളൊന്നും താൻ തെറ്റിച്ചില്ല. ഗുഡ്. ക്ഷണിക്കാതെ വരുന്ന അതിഥിക്ക് ആതിഥേയന്റെ മനസ്സ് പോലെയാണ് ആദിത്യം. ബോധത്തോടെ അല്ലെങ്കിലും നീ പറഞ്ഞത് സത്യമാണ്. നിന്റെ മനസ്സ് പോലെ തന്നെ ചീഞ്ഞതാണ് നീ. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. ഈ പാലസിന്റെ പവിത്രത നിനക്കറിയില്ല. വില നിനക്കറിയില്ല. അറിയാം. രാജാക്കന്മാരുടെ രാജാവ്, സകല പ്രതാപങ്ങളുമുള്ള ഹിസ് ഹൈനസ് പ്രതാപവർമ്മ തമ്പുരാൻ വാഴുന്ന കൊട്ടാരം. ആ കൊട്ടാരം വാഴുന്ന തമ്പുരാന്റെ മേനി ദിവ്യമാണ്. ആ പൂമേനിയിൽ പൂഴി മണൽ പോലും വീഴാതെ സൂക്ഷിക്കാൻ ചുറ്റും കൊട്ടാര പട്ടാളക്കാർ. നിർദ്ദേശങ്ങൾ ഉത്തരവുകളാണ്, പാലിക്കാൻ രാഷ്ട്രീയ വാല്യക്കാരും. സഞ്ചാരങ്ങൾ ഘോഷയാത്രകളാക്കി ഭക്ഷണം അമൃതാക്കി ഭക്ഷിക്കുന്ന മനുഷ്യരിൽ പരമദിവ്യൻ, മണ്ണിൽ ദൈവത്തിന്റെ പ്രതിപുരുഷൻ. നിന്റെ ഓരോ പര്യായങ്ങളും നിന്നേക്കാൾ കൂടുതൽ അറിയുന്നത് എനിക്കാണടാ. അറിവിന്റെ കെട്ടഴിച്ച് കാണിക്കാനാണോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇങ്ങോട്ട് എഴുന്നള്ളിയത്? കൊടിച്ചിപ്പട്ടിക്ക് നെറ്റിപ്പട്ടം കെട്ടാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. ഞാൻ വന്നത് നീ ഒടിച്ചു കളഞ്ഞ ഈ കാലൊന്ന് നിന്നെ കാണിക്കാന്. പിന്നെ ഈ കാർഡ്, ഡൽഹിയിലെ ബോൺ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ അഗർവാളിന്റെ. നാളെ നിനക്കിത് ആവശ്യം വരും. പഴയ ഐ പി എസുകാരനല്ല ഇത് പറയുന്നത്, സംസ്ഥാന മുഖ്യമന്ത്രി രാമദേവൻ നായനാർ. സംസ്ഥാന മുഖ്യമന്ത്രി? ഒരുപാട് മന്ത്രിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നും ഇന്നും മന്ത്രിവർഗം വിഡ്ഢികളാ തന്നെ പോലെ. തൂണുനൂലിട്ട് പാളത്താറു കൊടുത്ത് നിന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിന്നിരുന്ന പഴയ കൊട്ടാര മന്ത്രിമാരെ നീ കണ്ടിട്ടുണ്ടാവാം. ജനാധിപത്യം വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അധികാരത്തിലേറി പിറ്റേന്ന് നിന്റെ ദർബാറിൽ വന്ന് നിനക്ക് പാദസേവ ചെയ്തിരുന്ന ഖദറുടുപ്പിട്ട പുതിയ മന്ത്രിമാരെയും നീ കണ്ടിട്ടുണ്ടാവാം. അധ്വാനിക്കുന്നവന്റെയും പാവപ്പെട്ടവന്റെയും തിളയ്ക്കുന്ന രക്തം ചിന്തയിലും കൊടിയിലും ഏറ്റുവാങ്ങി അവർക്ക് വേണ്ടി പോരാടുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരെ നീ കണ്ടിട്ടുണ്ടാവില്ല, അടുത്തറിഞ്ഞ് അനുഭവിച്ചിട്ടുണ്ടാവില്ല. അതിന്റെ ചൂടും അടിയുടെ വേദനയും നിന്നെ ഞാൻ അനുഭവിപ്പിക്കും. എനിക്ക് നീ തന്നതിന്റെ പത്തിരട്ടി ഞാൻ നിനക്ക് തിരിച്ചു തരും, പലിശ അടക്കം. കഴിയുമെങ്കിൽ നിനക്ക് എന്നെ നേരിടാം. വിത്ത് യുവർ ഫുൾ ആർമി. കാണാം. ബോംബെ പോലീസിന്റെ ഫാക്സ് മെസ്സേജ്. പാർട്ടിയുടെ ഇന്റലിജൻസ് വിഭാഗത്തിന് അവർ നേരത്തെ റെഫർ ചെയ്തിരുന്നു. ബോംബെയിൽ നിന്ന് ഒരു വാടക കൊലയാളി കേരളത്തിലേക്ക് കടന്നിരിക്കുന്നു. മഹാരാഷ്ട്ര പോലീസിന്റെ മോസ്റ്റ് വാണ്ടഡ് പ്രൊഫഷണൽ കില്ലർ, സ്പെഷ്യലൈസ്ഡ് ഇൻ പൊളിറ്റിക്കൽ അസാസിനേഷൻ, എ ഷാർപ്പ് ഷൂട്ടർ. എത്രയും പെട്ടെന്ന് സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്യണം. ആർഡിക്കു ചുറ്റും മഫ്റ്റിയിൽ എപ്പോഴും ഒരു സെക്യൂരിറ്റി വിംഗ് ഉണ്ടായിരിക്കണം. അതിന്റെ ഇൻചാർജ് സേവിയർ ആയിരിക്കും. ആർഡിയുടെ ഔട്ട്സ്റ്റേഷൻ പ്രോഗ്രാമും ടൂറും ഈവൻ പേഴ്സണൽ ട്രിപ്പ് ചാർജ് ചെയ്യുന്നതും ഡെസ്റ്റിനേഷനിലെ സെക്യൂരിറ്റി ചാർജും അവിടേക്ക്. ശരി സാർ. സി എമ്മിന്റെ എല്ലാ പ്രോഗ്രാമുകളും നമുക്ക് നേരത്തെ കിട്ടണം സാർ. മരണത്തിൽ നിന്ന് ഞാൻ ആർഡിയെ തിരിച്ചു കൊണ്ടുവന്നത് മറ്റൊരു ദുരന്തത്തിലേക്ക് ആവരുത്. കൊടുത്തു തീർക്കാനും ഒടുക്കി ഒതുക്കാനും ഒരുപാടുണ്ട്. അടിച്ചുടച്ച കാലിന്റെ ശക്തിയും വീര്യവും ആർഡിയുടെ മനസ്സിലേക്ക് ആവാഹിച്ച് അവനെ തിരിച്ചു കൊണ്ടുവന്നത് അതിനാണ്.
I don't want him to come back. ഓരെ നുറുക്കി നുറുക്കി 116016 കഷണങ്ങളാക്കി കത്തിച്ച് ചാമ്പലാക്കി അടയ്ക്കാത്തോട്ടത്തിൽ ഇട്ടാലേ നമ്മക്ക് സമാധാനം കിട്ടു. ഏ ക്യാബല അത് തന്നെയാ പറഞ്ഞേ നമുക്ക് കബൂലാക്കേ. ഈ നായിന്റെ മോനെ കൊണ്ട് ഇതുവല്ല നടക്കുവോ? നാളെ ഭൂമിയിൽ അവന്റെ അവസാനത്തെ ദിവസമായിരിക്കണം. Tomorrow must be his last day. And today's supper must be his last supper. Don't worry. There is no bullet in this. That one bullet is only for him. He will die. There's no comeback as far as I'm concerned. Is it okay for you? Your Highness Pratap Varma? Very much enough. വരണം സഖാവേ. അതെ, ഒരു പത്രയ്ക്ക്. എന്താ ഇത്? പ്രസാദം. ഇത്രയും കാലമായിട്ട് ഇന്നിരയ്ക്ക് എന്നെ മനസ്സിലായിട്ടില്ല. ഇന്നെങ്കിലും ഇന്നെന്താ പ്രത്യേകത? സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കാൻ പോകുന്ന ദിവസം, അത്രയല്ലേ ഉള്ളൂ? ഇന്നിരെ ഞാൻ പഠിച്ച പ്രത്യയശാസ്ത്രങ്ങളിൽ ഇന്നിരെ വിശ്വസിക്കുന്ന ദൈവങ്ങളില്ല, അവരുടെ അത്ഭുതങ്ങളും ഇല്ല. മനുഷ്യ പ്രയത്നവും മനസ്സിന്റെ നന്മയും മാത്രമേ ഉള്ളൂ. ഹാർഡിക്ക് വേണ്ടി ഇന്നിരെ പ്രാർത്ഥിച്ചാൽ മതി. ആര് പ്രാർത്ഥിച്ചാലെന്താ? ഐശ്വര്യം നിങ്ങൾ രണ്ടുപേർക്കുമല്ലേ. ഹരി അന്ന് പെട്ടെന്ന് ഇടയ്ക്ക് ഒരു ചീഫ് മിനിസ്റ്റർ കൂടി ആവുമ്പോ വോട്ടർമാരെ അധികാര ബലത്തിൽ സ്വാധീനിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇലക്ഷൻ ക്യാമ്പയിന്റെ ഡെയിലി റിപ്പോർട്ട് വേണം, പരവ് ചെലവ് സ്റ്റേറ്റ്മെന്റും തരണം. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വാരിക്കോരി ചെലവാക്കാൻ ഖദറാവിൽ പണമൊന്നുമില്ല സർ. ഇദ്ദേഹം കൊട്ടാരത്തിലല്ല ജനിച്ചത്, കുടില്ല. കല്യാണം കഴിച്ചത് പോലും 5 പൈസ സീനം വാങ്ങിക്കാതെ. ആ പരമനാരി അമ്മായി അച്ഛൻ 5 പൈസ അവനും സീനം തന്നു. ഭാര്യയുടെ ശമ്പളം കൊണ്ടാണ് വീട്ടു ചെലവ് നടക്കുന്നത് പോലും. അല്ല സർ, നമുക്ക് ഇറങ്ങാം. ആദി, തനിക്ക് അഭിമാനിക്കാം രാജാവിനെ ജനാധിപത്യത്തിലേക്ക് കൊണ്ടുവന്നതിന്. എന്നെ എതിരാളിയായി കിട്ടാനും വേണം ഒരു ഭാഗ്യം. യെസ്, ഐ എം ദ ലക്കിയസ്റ്റ്. തന്നെ പോലെ ഒരു ഫോർത്ത് റേറ്റ് എതിരാളിയെ കിട്ടിയതിലല്ല, തന്നെ ഒരിക്കൽ കൂടി ചവിട്ടി അരയ്ക്കാനുള്ള ഒരു അവസരം കിട്ടിയതിൽ. അംഗക്കലിപ്പ വേണ്ട. ഒരു പ്രത്യേക ശാസ്ത്രത്തിനും ഒരു ജനകോടിക്കും നിന്റെ മന്ത്രിക്കസര നേരത്താൻ കഴിയില്ല. മന്ത്രിക്കസരയിൽ ഇരിക്കുന്നതിലും സുഖം, എനിക്ക് നിന്റെ പട്ടടയിൽ ഇരിക്കുന്നതാണ്. Oh, my God.
അതെ, സാഹസികമായി സാറിന്റെ ജീവൻ രക്ഷിച്ചു. അതെന്റെ കടമയാണ് സാർ. ഗുഡ്. പോലീസിൽ തൽക്കാലം നിങ്ങൾക്ക് മുകളിൽ ഒരു കസേര ഇല്ലാത്തതുകൊണ്ട് പ്രൊമോഷൻ തരാൻ നിവർത്തിയില്ല കേട്ടോ. ഒരു ഇൻക്രിമെന്റ് കൂടുതൽ കിട്ടും ഡി ജി പിക്ക്. പിന്നെ ഇൻഡിപെൻഡൻസ് ഡേയിലോ റിപ്പബ്ലിക് ഡേയിലോ ഡൽഹിയിൽ വെച്ച് ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് ഒരു സ്വർണമെഡൽ, നാഷണൽ ടി വിയിൽ ബയോഡേറ്റയും ബയോഗ്രഫിയും അടക്കം ഒരു ഇന്റർവ്യൂ. എന്താ പോരെ സാർ? താങ്ക് യു സാർ, ഐ ആം വെരി ഗ്ലാഡ് ടു ഹിയർ ഇറ്റ്. പക്ഷേ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് താൻ രക്ഷിച്ചത് മുഖ്യമന്ത്രിയല്ല, തന്റെയും തന്റെ അന്നദാതാക്കളുടെയും ആയുസാണ്. എനിക്ക് തന്നെ കുറിച്ച് ഒരു ധാരണയുള്ളൂ, തെറ്റുകൾ ചെയ്യാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന തന്നെ കുറിച്ച് എനിക്ക് അങ്ങനെ ധരിക്കാൻ പറ്റും. പക്ഷെ ഒന്നോർത്തോ, തന്നെ ശിക്ഷിക്കാൻ സമയമായിട്ടില്ല. എല്ലാ തെറ്റുകൾക്കും കൂടി ഒരൊറ്റ ശിക്ഷ, സംസ്ഥാന മുഖ്യമന്ത്രിയുടെ വക ഡി ജി പിക്ക് ഒരു റേത്ത്, കേരള പോലീസിന്റെ വക ഒരു ഡെത്ത് മാർച്ച്. Be ready for that. ഒന്നും രണ്ടും രൂപയല്ല നമുക്ക് പോയത്, 5 ലക്ഷം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശക്ക. കഷ്ടപ്പെട്ട് കത്തുണ്ടാക്കിയ കാശെന്ന് പറയണു, ഇപ്പൊ രൂപയല്ലേ പോയുള്ളൂ. തന്റെ ആ ബോംബെക്കാരനെ ആ തന്തയില കഴിവുറാമോൻ സർക്കിള് ജീവനോടെ പിടിച്ചിരുന്നെങ്കിൽ എല്ലാം അവന്റെ രൂപം തന്നെ മാറിപ്പോയത്. എണ്ണിക്കൊണ്ട് 30 ദിവസം, അതിനുള്ളിൽ അവന്റെ പടയൊരുക്കം അവസാനിപ്പിക്കും ഞാൻ. ജനം വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അവൻ മുഖ്യമന്ത്രി കസേരയിൽ തുടരില്ല. അതിനുള്ള തന്ത്രം എന്റെ കയ്യിലുണ്ട്. ശത്രുവിന്റെ ആയുസ് ഈശ്വരൻ നീട്ടിക്കൊടുക്കുന്നത് ഇതിനാൾക്ക് അരിഞ്ഞു വീഴ്ത്താനാണ്. ബുദ്ധി കൊണ്ട് അവൻ വെട്ടുമ്പോ ബുദ്ധി കൊണ്ട് തന്നെ നമ്മൾ തടുക്കണം, എന്നിട്ട് കായബലം കൊണ്ട് വെട്ടണം. ശത്രു സംഹാരമാണ് ക്ഷത്രിയ ധർമ്മം, രാജനീതി. നാളെയാണ് എന്നെ വിസ്തരിക്കുന്നത്. നമ്മളാണ് ഓനെ കൊല്ലാൻ ആളെ വിട്ടതെന്നൊക്കെ ഓനെ അറിയാം. മൂസയ്ക്ക് എന്ത് സംഭവിച്ചാലും രക്ഷിക്കാൻ ഞാനുണ്ട്. ഒന്ന് നിർത്തിക്കും, ഒന്ന് നിർത്തിക്കും. ഇനി നമുക്ക് ബോർഡ് മെമ്പറൊന്ന് സുന്ദരനാക്കാം അല്ലേ? ഗുഡ് ബോയ്. മൂസാക്കാരെ കാണാൻ ഇപ്പൊ പുതിയാപ്പള വാരിയുണ്ട്. ക്യാബിനറ്റിന്റെ മുമ്പിൽ എങ്ങാനും ചെന്ന് ജാട കാണിച്ചാണ്ടല്ലോ ചെവരി ചേർത്ത് ഷേപ്പ് പറ്റും. അറിയല്ലോ ഞമ്മൾ രണ്ടാളും മേത്തന്മാരാ പൊട്ടിയാലേ. ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തു പോരുത്. എടോ മൂസ, താനും തന്റെ അവന്മാരൂടെ ചേർന്ന് തല്ലി ഒടിച്ച കാല് പിച്ച വെച്ച് തുടങ്ങിട്ടേ ഉള്ളൂ. ഇനി കാര്യങ്ങളൊക്കെ തന്റെയും പൊന്നുതമ്പുരാന്റെയും കണക്കൂട്ടലുകൾക്ക് അപ്പുറത്തായിരിക്കും. അല്ല, ഇനി കഴിഞ്ഞില്ലേ മൂസയുടെ വിചാരണ? ഇല്ല, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എന്തെല്ലാം കിട്ടിയടെ വൈന്ന്? കിട്ടേണ്ടതൊക്കെ അവന്റെ വൈന്ന് ആദ്യത്തെ ഇടിക്ക് എന്നെ കിട്ടി എന്ന് പറഞ്ഞാൽ അണ്ണാക്കൊണ്ട് കക്കിക്കൊണ്ടിരിക്കുക. എന്തുവാ, പണ്ട് പിടിച്ച ഉമ്മാന്റെ അമ്മിഞ്ഞപ്പാലടക്കം ഇങ്ങ് പവറോണിന്റെ ജീവചരിത്രം വരെ സൂക്ഷിച്ചോ? കഴുത്തി കുരുക്കാൻ കയറുണ്ടാക്കിക്കൊണ്ടിരിക്കുക. കാരണല്ല ചങ്ങാതി മൂസ. കഴിഞ്ഞ സർക്കാരിന്റെ നോമിനി എന്ന നിലയ്ക്ക് ഇലക്ട്രിസിറ്റി ബോർഡിൽ മെമ്പറായിരുന്ന കാലത്ത് നിങ്ങൾ നടത്തിയ അഴിമതികളെല്ലാം തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. ഈ മന്ത്രിസഭയുടെ മുമ്പിൽ എല്ലാം തുറന്നു പറയുന്നതാണ് ഇനി നിങ്ങൾക്ക് നല്ലത്. ആരും രക്ഷിക്കാൻ പറ്റില്ല. മിസ്റ്റർ മൂസ, 281 കോടി രൂപ ചിലവ് വരുന്ന ബോർഡിന്റെ ബ്രഹ്മമണ്ഡലം ഡീസൽ പവർ സ്റ്റേഷന്റെ പണി എവിടെ വരെയായി? ഡീസൽ പവർ സ്റ്റേഷൻ ഇവരൊക്കെ കൂടെ കുഴിച്ചുമൂടി. എന്നാലല്ലേ പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് കറണ്ട് വാങ്ങുന്ന ഒരു ദുരവസ്ഥയിലേക്ക് ഈ സംസ്ഥാനത്തെ നയിക്കാൻ പറ്റൂ. സാങ്ഷനായ 7 പവർ പ്രോജക്ടുകളിൽ 7 പവർ ഓൺ തമ്പുരാന്റെയാണ് അല്ലെ? കായംകുളം താപനില എന്തായി? അതിനുവേണ്ടി ഫ്രാൻസിൽ നിന്ന് 161 കോടി രൂപയുടെ ഡീസൽ എഞ്ചിനുകളും ജനറേറ്ററുകളും കേരളത്തിൽ വന്ന് കിടപ്പുണ്ട്. എവിടെയാണാവോ ഈ ജനറേറ്ററുകൾ സുഖിച്ച് കിടക്കുന്നത്? കൊച്ചി തുറമുഖത്ത് ഒരു വെളിപ്പറമ്പിൽ ഭദ്രമായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് സാർ. കാറ്റും മഴയും വെയിലും കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ 161 കോടി രൂപ തുരുമ്പെടുക്കാൻ വെച്ചിരിക്കുന്നു എന്ന് പറയടോ. പ്ലാറ്റ്ഫോം പോയിട്ട് പവർ സ്റ്റേഷന്റെ മതില് പോലും താൻ കെട്ടില്ല. 2.5 വർഷം മുമ്പ് കമ്മീഷൻ ചെയ്യേണ്ടിയിരുന്ന ഡീസൽ പവർ സ്റ്റേഷന്റെ അടിത്തറ പോലും ഇയാൾ പണിയിപ്പിച്ചിട്ടില്ല. കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത് പവർ ഓൺ കൺസ്ട്രക്ഷൻസിന് 175 കോടിക്ക്. 43 കോടി രൂപ വരെ ഓഫർ വെച്ച മറ്റ് കമ്പനികളുടെ ടെൻഡറുകൾ ഇയാളും ഇയാളുടെ സർക്കാരും ചേർന്ന് ചവച്ചുകൊട്ടയിലാക്കി. എസ്റ്റിമേറ്റ് തുകയേക്കാൾ 251% കൂടുതലാണ് പവർ ഓൺ കൂട്ടിയത് തുക. എന്ത് പറയുന്നു മൂസ സാഹിബ്? ഇപ്പോ
ഇവർ നടത്തിയ അഴിമതിമലയുടെ അടിവാരം മാത്രമേ സഖാക്കൾ കണ്ടിട്ടുള്ളൂ. ഫ്രാൻസിൽ നിന്ന് ഇറക്കുമതി ചെയ്ത 5 ജനറേറ്ററുകളുടെ പേരിൽ എന്ത് കമ്മീഷൻ കിട്ടി മെമ്പർക്ക്? സെൻട്രൽ ബാങ്ക് ഓഫ് ബോംബെ അന്ധേരി ബ്രാഞ്ചിലെ തന്റെ അക്കൗണ്ട്സിന്റെ ഡീറ്റെയിൽസ് ആണ്. അധികമൊന്നുമില്ല സാർ, ആ ഫ്രഞ്ച്കാരന്മാർ ഇച്ചിരി ഡോളർ തന്നു, നമ്മൾ അത് സന്തോഷമായിട്ട് വാങ്ങി, എല്ലാം കൂടെ നുള്ളി പറക്കി എണ്ണി നോക്കിയപ്പോ വെറും 300,000 ഡോളർ. 300,000 ഡോളർ! ഈ 300,000 ഡോളർ കടൽ കടന്ന് ഇന്ത്യയിലെത്തുമ്പോ 1 കോടി രൂപയായി മാറും. ഇയാളെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ പടിക്ക് പുറത്തിരുത്തണോ അതോ ഇലയിട്ട് അകത്തിരുത്തണോ? വൈദ്യുതി മന്ത്രി എന്ത് പറയുന്നു? പടിക്ക് പുറത്താക്കി പിണ്ടം വെക്കി സഖാവേ. കേരള ജനതയെ ഇരുട്ടിലാക്കിയ തന്റെ വിലയേറിയ സേവനം ബോർഡിന് മതിയെ. സർക്കാർ കറണ്ടിനേക്കാൾ സ്വകാര്യ കറണ്ടിനോടാണല്ലോ തനിക്ക് കൂടുതൽ കമ്പം. ബോർഡും പവർ ഓണും തമ്മിലുള്ള എല്ലാ കരാറുകളും റദ്ദു ചെയ്യണമെന്ന് ഞാൻ ഈ ക്യാബിനറ്റിനോട് അഭ്യർത്ഥിക്കുന്നു. പവർ ഓൺ അനുമതി വാങ്ങിയിട്ടുള്ള എല്ലാ പവർ സ്റ്റേഷനുകളുടെയും അംഗീകാരം ഈ ക്യാബിനറ്റ് അടിയന്തരമായി പുനഃപരിശോധിക്കുന്നതാണ്. തൽക്കാലം പിരിയാ. നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇട്ടിരിക്കുന്ന ഈ നാറിയ കരത്തുണിയല്ലാതെ വേറെ ഒന്നും നഷ്ടപ്പെടാനുമില്ല. എനിക്ക് നഷ്ടമായത് കോടികളാണ്, അൺകൗണ്ടബിൾ ക്രോഴ്സ്. അത് തിരിച്ചു തരാൻ നിനക്ക് കഴിയോ? രാഷ്ട്രീയത്തിലെ ദ്രോണാചാര്യരായ നിന്റെ അച്ഛൻ കണ്ണന്മാരോട് കഴിയോ? മൂസയുടെ വായിൽ നിന്ന് അവർക്കൊന്നും കിട്ടരുത്. പോലീസുകാരൻ ഞെക്കി പിഴിയുമ്പോ അയാളെല്ലാം തുറന്നു പറയും. അതിനു മുമ്പ് അയാളെ ജാമ്യത്തിൽ ഇറക്കണം. അത്രയല്ലേ ഉള്ളൂ? താൻ പോവോ? അതിനും ഞാൻ തന്നെ പോണം. നെറ്റിയിൽ ചന്ദന കുറയുമിട്ട് ഗുരുവായൂരിൽ പ്രസാദവും തിന്ന് ഒന്നും പറയാത്ത കുട്ടിയെ പോലെ എന്നെ കടിച്ചു തൂങ്ങി പണം പെണ്ണുങ്ങൾ മാത്രമേ നിന്റെ തടി അനുന്നു. അയ്യോ, അങ്ങനെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക. അവനെ തോൽപ്പിക്കാൻ വേണ്ടി വന്നാൽ ഇന്നിനെ തന്നെ ഞാൻ ഇല്ലാതാക്കും. ഇതുവരെ നിന്റെ സഹോദരി എന്ന കൺസിഡറേഷൻ ഞാൻ അവൾക്ക് കൊടുത്തിരുന്നു. മജിസ്ട്രേറ്റ് കൃഷ്ണനുണ്ണിക്ക് കൊട്ടാരത്തിലെ ഊട്ടുവരെ ഓർമ്മയുണ്ടാവും. വളർന്നു വലുതായി മജിസ്ട്രേറ്റ് ആയാലും വന്ന വഴിയും ഉണ്ടചോറിന്റെ രുചിയും മറക്കില്ല കൃഷ്ണനുണ്ണി. അരയപ്പുകാരന്റെ മകൻ കൃഷ്ണനുണ്ണിയുടെ മനസ്സിൽ നന്ദിയുണ്ട്, കൊട്ടാരത്തോട് സ്നേഹവും കടപ്പാടുമുണ്ട്. നമുക്കറിയാം, നാം തന്നെ ഇങ്ങോട്ട് വന്നത് കൃഷ്ണനുണ്ണിയെ നേരിൽ കാണാനാണ്. ആദരിക്കേണ്ടവരെ ആദരിക്കാൻ നമ്മുടെ കൊട്ടാരത്തിന് പണ്ടേ അറിയാം. ആ പിന്നെ പഴയതെല്ലാം ഓർമ്മിപ്പിച്ച് പ്രതിഫലം പറ്റിയാണെന്ന് കരുതരുത്. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങിതുവരെ പറഞ്ഞില്ല. നാളെ കൃഷ്ണനുണ്ണിയുടെ മുന്നിൽ പോലീസ് ഹാജരാക്കുന്ന ഒരാൾ കൊട്ടാരത്തിനും നമുക്കും വേണ്ടപ്പെട്ടവനാണ്. ജാമ്യം കൊടുത്തേക്കണം. പിന്നെ ജുഡീഷ്യറിയെ സർക്കാർ റബ്ബർ സ്റ്റാമ്പാക്കാതിരിക്കാൻ ഒന്ന് സൂക്ഷിച്ചാൽ നമ്മുടെ നാടിന് നന്ന്. ആ കൊട്ടാരത്തോടും പ്രതാപവർമ്മ തമ്പുരാനോടും എനിക്ക് ബഹുമാനമുണ്ട്, കടപ്പാടുണ്ട്. അവിടുത്തെ ഊട്ടുപുരയിലെ ഉപ്പിന്റെയും ചോറിന്റെയും നന്ദി എന്നും എന്നിൽ നിന്നും തിരിച്ചു പ്രതീക്ഷിക്കാം. പക്ഷേ ഇത്തരം ഒരു വൃത്തികെട്ട സഹായവും നന്ദിയും കടപ്പാടും അവിടത്തോട് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നോ, കോൾ മീ സാർ. കൊട്ടാരത്തിലെ റബ്ബർ സ്റ്റാമ്പ് അല്ല ജുഡീഷ്യറി. കാലം മാറിപ്പോയി മിസ്റ്റർ പ്രതാപവർമ്മ. എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് ഇന്ന് എനിക്ക് നിങ്ങളെ കൽത്തുറങ്കി അടയ്ക്കാനുള്ള അധികാരമുണ്ട്. മൈൻഡ് ഇറ്റ്. പക്ഷെ ഞാനത് ചെയ്യാത്തത് അങ്ങ് മുമ്പ് പറഞ്ഞ ആ ചോറിന്റെ നന്ദി എന്റെ ഉള്ളിലുള്ളതുകൊണ്ടാ. പ്ലീസ്. തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? കൊട്ടാരത്തിലെ അരിവെപ്പുകാരന്റെ മകന്റെ അടുത്തേക്ക് ഇളംമുറ തമ്പുരാൻ നാണം കെട്ട് യാചിക്കാൻ എത്തുമെന്ന് എനിക്കറിയാമായിരുന്നു. അന്തപ്പുരത്തിലിരുന്ന് ആനക്കൊമ്പിൽ തീർത്ത ചതുരംഗ പലകയിലെ കരു തട്ടുന്നത് പോലെ നിനക്ക് തട്ടിക്കളിക്കാനും വെട്ടിമാറ്റാനും ഉള്ളതല്ല ഇന്ത്യൻ ജുഡീഷ്യറി. അണ്ടർസ്റ്റാൻഡ്? സകല പ്രതാപങ്ങളും നഷ്ടപ്പെട്ട ഹിസ് ഹൈനസ് പ്രതാപവർമ്മ തമ്പുരാൻ, ഇതുപോലെയുള്ള നിന്റെ ഓരോ നീക്കങ്ങളും തടയാൻ ഞാനുണ്ടാവും. നമ്മൾ തമ്മിൽ ഇതുവരെയുള്ള എല്ലാ ജയങ്ങളും പരാജയങ്ങളും മറന്നുകൊണ്ട് ഒരു കോംപ്രമൈസ്, അതിന് ഞാൻ എന്ത് തരണം? നിന്റെ തല.
നിനക്കത് തരാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനത് എടുക്കും. നിന്റെ ഈ റോയൽ മാസ്ക് ഞാൻ പിച്ചിച്ചിണ്ട്. അതിന്റെ പിന്നിലെ ഈ അളിഞ്ഞ മുഖം ഞാൻ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. Remand the accused K.H. Moosakutty for judicial custody for 14 days in sub-jail Thiruvananthapuram. കൊലപാതകമല്ല, ആത്മഹത്യ. മായാപിള്ള ആത്മഹത്യ ചെയ്തതല്ല എന്ന് തെളിയിക്കാൻ തൽക്കാലം നിങ്ങളുടെ തെളിവുകളൊന്നുമില്ല. ഇവിടെ ഈ ബംഗ്ലാവിന്റെ ഒരിഞ്ച് പോലും നമ്മൾ വിടാൻ പാടില്ല. ഒരുപാട് പേർ ചേർന്ന് എല്ലാം തുടച്ചു മാറ്റിയ സ്ഥലമാണ്. എന്നാലും ബാക്കി കിടപ്പുണ്ടാവും ഒരു തരി. അതേ നേരം ക്രൈംബ്രാഞ്ചിന് തുമ്പുണ്ടാകാൻ പോകുന്ന സേവ്യർ. പിന്നെ വന്ന ഒരു കമ്മീഷണർമാരും ഈ വീട്ടിൽ താമസിക്കാൻ ധൈര്യം കാണിച്ചിട്ടില്ല. ഒരു അറുപോലെ നടന്ന വീടല്ലേ സാർ. സാർ, രാത്രിയിൽ പൊട്ടിച്ചിരികൾ കേൾക്കാറുണ്ടെന്നൊക്കെയാണ് നേബേഴ്സ് പറയുന്നത്. പ്രത്യേകിച്ചും വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും രാത്രി. പിന്നെ അബോട്ടിക്കും സേവിയറിനും കാര്യം എളുപ്പം. വെള്ളിയാഴ്ച രാത്രി നേരിട്ടൊന്ന് ചോദിച്ചാൽ പോലെ ആരാ കൊന്നാ കൊന്നാരാണ് നമുക്ക് അറിഞ്ഞൂടെ സാർ. എങ്ങനെ കൊന്നു, എന്തിനു കൊന്നു എന്നറിയണം. ഐ മീൻ ഒന്നാം പ്രതിയാരൻ, രണ്ടാം പ്രതിയാരൻ, മൂന്നാം പ്രതിയാരൻ. മിസ്റ്റർ പിള്ള, നിങ്ങൾ അകത്തേക്ക് വരണമെന്നില്ല. സാർ, ഞാൻ വന്നത് ലെനിസിന്റെ വക്കിച്ചായൻ വിളിച്ചിരുന്നു. സി എമ്മിന്റെ ഇലക്ഷൻ പ്രോഗ്രാം പ്രധാനമന്ത്രിയാണെന്ന് ഞാനങ്ങ് പറയുകയും ചെയ്തില്ലേ. ചീഫ് മിനിസ്റ്റർ ഇലക്ഷൻ പ്രോഗ്രാം സ്റ്റേറ്റ് പോലീസിലെ ഡി ജി പി ആണ് തീരുമാനിക്കുന്നത് എന്ന് മണ്ടന്മാരൊന്നും ഞങ്ങളുടെ ലെനി സെന്ററിൽ ഇല്ല. അതൊക്കെ വർക്കിച്ചായ നേരത്തെ പ്രോഗ്രാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ കേസ് തെളിയിക്കാൻ പോയ ഈ പിള്ളേർക്ക് എന്ത് തടഞ്ഞണമെന്ന് അറിയണം. ഉടനെ പാവം പിടിച്ചാൽ എന്റെ പെടലിക്ക് പിടിച്ചൊരുന്നോണം. മാർച്ചിനെ മാർച്ചസം പഠിപ്പിച്ചല്ലേ. ഇവര് ഭൂതക്കണ്ണാടി വെച്ച് അരിച്ചു പെറുക്കി നോക്കിയിട്ടും ഒന്നും കിട്ടിയില്ലല്ലോ സാർ. പക്ഷേ ഞങ്ങൾക്ക് ചെറിയൊരു കച്ചിത്തുരുമ്പ് കിട്ടിയിട്ടുണ്ട്. തുരുമ്പിച്ചൊരു ഐ പി എസ് കഷ്ണം. ഇത് ചിലപ്പോൾ സാറിന്റേതാകാം. അയ്യോ എന്ന് പറഞ്ഞ് ഞാൻ വരട്ടുന്നില്ല. സാർ ഞങ്ങളുടെ പിന്നിൽ തന്നെ ഉണ്ടാവണം. യെസ് സാർ. അതാണ് ഞങ്ങളുടെ ഒരു ശക്തി എന്ന് തന്നെ കരുതിക്കോളൂ. ശരി സാർ, വഴി മാറണം. എന്തായി സേവിയർ? സാർ, കാസറ്റിൽ കണ്ട മാൽപ്രോസുകളുടെ പാക്കറ്റ് ഈ പ്രോപ്പർട്ടി ലിസ്റ്റിലില്ല. മഹസ്ര ഇടുന്നതിന് മുമ്പ് ആരോ അത് മാറ്റിയിരിക്കുന്നു. ഈ ഐ പി എസ് മുദ്ര ഒരുപക്ഷെ മായാപിള്ളയുടെ യൂണിഫോമിൽ നിന്ന് തികച്ചും യാദൃശ്ചികമായ മുറിയിൽ വീണുപോയതാവും. അല്ലെങ്കിൽ മൽപിടുത്തത്തിനിടയിൽ പിള്ളയുടെ യൂണിഫോമിൽ നിന്ന് അറന്നു വീണതാവാം. ഇത് നമുക്കൊരു ലീഡ് എവിഡൻസ് ആയി എടുത്തൂടെ സാർ. രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ ഈ മായാപിള്ളയ്ക്ക് സിഗരറ്റ് വലിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ? ഇല്ല. ആ സ്ഥിതിക്ക് അവരുടെ ബെഡ്റൂമിൽ നിന്ന് കിട്ടിയ സിഗരറ്റ് പാക്കറ്റിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ ആരാണെന്ന് നമുക്കറിയണം. അതറിയാൻ എന്തിരിക്കുന്നു? വർഷങ്ങളായിട്ട് ഡി ജി പി പിള്ള വലിക്കുന്ന സിഗരറ്റ് മാൽബറോ ആണെന്നുള്ള കാര്യം ആർക്കാ അറിയാൻ വയ്യാത്തത്? എന്റെ അഭിപ്രായത്തിൽ കമ്മീഷണർ കൊല്ലപ്പെട്ട ദിവസം പിള്ള അവരുടെ ബെഡ്റൂം വരെ കടന്നിട്ടുണ്ടാവണം. ഒരുപക്ഷേ കൊല ചെയ്ത് രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിൽ ഇത് വിട്ടുപോയിട്ടുണ്ടാവും. പിന്നാണ് അയാൾ അതിനെ പറ്റി ഓർത്തത്. അതുകൊണ്ടാണ് മഹസറിൽ സിഗരറ്റ് ഉൾപ്പെടാതെ പോയത്. എങ്കിൽ പിന്നെ വീഡിയോ കാസറ്റിൽ സിഗരറ്റ് പാക്കറ്റ് എങ്ങനെ വന്നു? അയ്യോ, ആ കുട്ടി മഹസറിന് മുമ്പല്ലേ വീഡിയോ കറി നടന്നത്? ഡിപ്പാർട്ട്മെന്റിലെ തന്റെ സ്വാധീനം ഉപയോഗിച്ച് പിള്ള ഉച്ചയ്ക്ക് 12:30 എഴുതിയ മഹസറിൽ സിഗരറ്റിന്റെ പരാമർശം ഇട്ടു. പക്ഷേ രാവിലെ 7:05 നടന്ന വീഡിയോ കവറേജിൽ സിഗരറ്റ് പാക്കറ്റ് പതിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഒരു സിഗരറ്റ് പാക്കറ്റ് വെച്ച് മാത്രം പിള്ളയെ സംശയിക്കാൻ ഒക്കില്ല. ലോകത്ത് ഡി ജി പി പിള്ള മാത്രമല്ല മാൽബറോ സിഗരറ്റ് വലിക്കുന്നത്. ഒരു ലൂപ്പോൾസും ഇല്ലാത്ത ഒരു സോളിഡ് എവിഡൻസ്, അതാണ് നമുക്ക് വേണ്ടത്. ഈ മായാപിള്ള ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ എങ്ങോട്ട് മാറ്റി? അതൊക്കെ ഓർഡർലി സുമിത്ര പൊതിഞ്ഞു കെട്ടി മായാ സാറിന്റെ അച്ഛന്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തു എന്നാ പറഞ്ഞത്. ആദ്യം ഓർഡർലി സുമിത്ര,
പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തിടോ. ഇപ്പോ ലഞ്ച് ബ്രേക്ക്. ജീവിച്ചിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് കഴിച്ചു എന്റെ സഹാക്കളെ. എന്താ ഉന്നയത്? ഒന്ന് ശരിക്കും ഇരുന്നാട്ടെ. ആ കയ്യൊന്ന് നീട്ടിയാട്ടെ. ആരോട് വിട്ടൻ പിള്ള? ഞാനാണ്. വാ. മരിച്ചുപോയ മായാപ്പിള്ള അറിയോ? എന്റെ സ്വന്തം മോളായിരുന്നു സാറേ അവള്. ഏത് ഭാര്യ? രണ്ടാമത്തെ ഭാര്യ. മൊത്തം എത്ര സംബന്ധം കഴിഞ്ഞു? അഞ്ച്. തനിക്ക് ഇവിടാണോ ജോലി? അല്ല, ഇട്ടെന്നൊരു ആട്ടക്കാരനാ. കാവടിയാട്ടം സീസണിൽ ആടാൻ പോകും. ഏതാ പയ്യൻ? കുട്ടൻ തമ്പുര. ഈ കോവിലകത്തെയാ തമ്പുരാന്. തലയ്ക്ക് ചൂടളയതുകൊണ്ട് തളം വെക്കാനാ ഞാൻ ഇവിടെ വന്നത്. ഈ രണ്ടാമത്തെ ഭാര്യയിൽ തനിക്ക് എത്ര മക്കളുണ്ട്? മായ മാത്രം. പാവങ്ങൾ, അമ്മയും മോളും മരിച്ചു. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക്. തന്നെ ആരും കൊന്നില്ലേ? മകളുടെ ശവം കാണാൻ പോലും അച്ഛൻ ചെന്നിരുന്നില്ലെന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടല്ലോ. കാണാൻ എനിക്ക് യോഗം ഉണ്ടായില്ല സാറേ. ഞാൻ ആടാൻ പളനിക്ക് പോയിരിക്കുകയായിരുന്നു. ചിതയ വെക്കുന്നവരെ കാത്തു. ഇയാളെ കണ്ടില്ല. മകൾ ആത്മഹത്യ ചെയ്താണെന്ന് താൻ വിശ്വസിക്കുന്നുണ്ട്. ഇതുപോലെ അവളുടെ അമ്മയും ആത്മഹത്യ ചെയ്യായിരുന്നു സാറേ. ജീവിച്ചിരുന്നപ്പോ മകളെ അച്ഛന് വേണ്ടായിരുന്നു. പക്ഷെ മരിച്ചു കഴിഞ്ഞപ്പോ അവളുടെ സാധനങ്ങളെല്ലാം നുള്ളിപ്പെറുക്കിയെടുക്കാൻ താൻ നാല് കൈയും നീട്ടി അങ്ങോട്ട് ചെന്നല്ലോടോ. താൻ എടുത്തുകൊണ്ടുവന്ന സാധനങ്ങൾക്കിടയിൽ ഒരു സിഗരറ്റ് പാക്കറ്റ് ഉണ്ടായിരുന്നല്ലോ. അതെവിടെ? സിഗരറ്റ് പാക്കറ്റ്? അതെ, സിഗരറ്റ് പാക്കറ്റ്. അതിനവർക്ക് സിഗരറ്റ് വലിക്കുന്ന സ്വഭാവം ഇല്ലായിരുന്നല്ലോ സാറേ. തൽക്കാലം കേസ് അന്വേഷണം തീരുന്നതുവരെ പുറത്ത് കാവടിയാട്ടം വേണ്ട. അതല്ല ആടിയെ തീരുന്നുണ്ടെങ്കിൽ തന്നെ കൊണ്ട് ഞാൻ ആടിക്കാം. അഗ്നിക്കാവടി കിട്ടൻ കേട്ടല്ലോ. മൂസെ ഞങ്ങളുടെ കസ്റ്റഡിയിൽ നിന്നും പ്രതാപവർമ്മയുടെ ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയി. ഒരു കളം അവൻ നമ്മളെ കയറിവെട്ടി. തെരഞ്ഞെടുപ്പ് സമയത്ത് ആർഡിയുടെ പേരിൽ അലിഗേഷൻ. പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കുന്ന പ്രതി മരിക്കുന്നു. ലോക്കപ്പ് മരണം. നമുക്കെതിരെ പ്രയോഗിക്കാൻ ഇതിലും ഒരു ആയുധമില്ല. ആർഡി അനാവശ്യ ചോദ്യങ്ങളൊന്നും വേണ്ട. സെർച്ച് കഴിയുന്നവരെ അനങ്ങി പോരുത്. വി ആർ ഫ്രം റവന്യൂ ഇന്റലിജൻസ്. സഹകരിക്കുന്നതാണ് അങ്ങേക്ക് നല്ലത്. പൊന്നും വില കൊടുത്ത് വാങ്ങിക്കൂട്ടിയ കുടിലുകളുടെയും കൊട്ടാരങ്ങളുടെയും കണക്കാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. യു ഫൂൾ! ഈ കൊട്ടാരത്തിന്റെ അകത്ത് കയറി എന്നെ ചോദ്യം ചെയ്യാൻ ആരാണ് നിനക്കൊക്കെ അധികാരം തന്നത്? ഞാൻ ജില്ലാ കളക്ടർ ഇന്ദിരാ നായന. എനിക്ക് ഈ കൊട്ടാരത്തിൽ കയറാൻ നിങ്ങളുടെ പോലും അനുവാദം വേണ്ട. അന്തപുരത്തിലെ പൂട്ടിയിട്ടിരിക്കുന്ന പള്ളികറകൾ ഓരോന്നായി തുറന്നു കാണിക്കണം തമ്പുരാൻ. നടക്കട്ടെ, എങ്കിലും കളക്ടറോട് ഒരു അപേക്ഷയുണ്ട്. ഇവിടത്തെ അടുത്തറ ഇളക്കി മറിക്കാൻ പോകുന്ന പാവം മെസ്സേജ് പോലീസുകാരൻ അറിയില്ല ചവിട്ടി നിൽക്കുന്ന ഈ രാജകൊട്ടാരത്തിന്റെ പരിശുദ്ധി. അതവർക്കൊന്ന് പറഞ്ഞ് മനസ്സാക്കി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നൊരിക്കൽ കളക്ടറും മന്ത്രിയും കൂടി പടയൊഴുക്കത്തിന്റെ അകമ്പടി വരാൻ പറഞ്ഞാൽ ഓടി വരാൻ പാവം ഈ പോലീസുകാരന് ശേഷി ഉണ്ടാവില്ല. നമ്മളെ സ്നേഹിക്കുന്ന ജനങ്ങളെ നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന ഇത്തരം കാറ്റി മൊഴികളൊന്നും ഈ പൊണ്ണുമൊബിൽ നിന്ന് വിളിച്ച് പിളമ്പരുത്. താൻ തല്ലി തുറന്ന് അകത്തായിരുന്ന ആളുകളിലാണ് പണ്ടത്തെ മഹാന്മാരായ ചക്രവർത്തിമാരുടെ നാട് ഭരിച്ചിരുന്നെന്ന് ഞാൻ ഓർപ്പിച്ചതേ ഉള്ളൂ. കാട്ടുടേയും കൂട്ടുടേയും കൊട്ടാര മത്സരം നടക്കട്ടെ. പൊന്തി വരുന്ന പൊന്നും പൊഴും ഒക്കെ എന്നെ ഒന്ന് കാണിക്കാനുള്ള സന്മനസ് ഉണ്ടാകണം കളക്ടർ ഇന്ദിരാ നായനാർക്ക്. ഇനിയും ആരംഭിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ വിവരം അറിഞ്ഞ് വിളി തുടങ്ങി. അറ്റൻഡ് ചെയ്തോളൂ. ഇനി അവരോടൊക്കെ മറുപടി പറയേണ്ടത് ഞാനല്ല, നീയും നിന്റെ ഭർത്താവുമാണ്. ഭഗവാനെ രക്ഷിക്കാൻ പോകും. നമ്മൾ തടയരുത് കേട്ടോ. 75 വർഷമായി തെറ്റിക്കാത്ത പതിവാ. സെർച്ച് കഴിയുന്നവർ ആരും ഇവിടുന്ന് പുറത്തു പോകാൻ പാടില്ല. ഏത് വലിയ അമ്പരാനാലും ശരി. സേവിയർ, ആരോടാണ് കയറ്റുന്നതെന്ന് അറിയാമോ? പൊന്നമ്പുരാൻ ക്ഷമിക്കണം, പതിവ് തെറ്റിക്കണ്ട. ചെന്നാട്ടെ. സന്തോഷമായി. നമ്മൾ തടഞ്ഞതിന് ഇയാളോട് പരിഭവിക്കണ്ട കേട്ടോ. അയാൾ അയാളുടെ ജോലി ചെയ്തു, അത്രേ ഉള്ളൂ. പോട്ടെ,
ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർ. നേരിട്ട് വന്ന് മാർക്ക് ചെയ്ത് പോയിട്ടുള്ള പുരാവസ്തുക്കളാണിവ. പഴയ തമ്പുരാക്കന്മാരുടെ പള്ളിവാളുകളും മുടവാളുകളും രക്തകിരീടവും. സംശയം ഉണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവരെ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ ഈ കവർ തുറന്നുകൊള്ളാം. എല്ലാം 200 വർഷങ്ങൾ വരെ കാലപ്പഴക്കമുണ്ടെന്ന് തെളിയിക്കപ്പെട്ടതിന്റെ സയന്റിഫിക് റിപ്പോർട്ട്. ഇനിയും ഈ നിലവറയിൽ നിന്ന് ഉരുകണോ കലക്ടർക്ക്? ലജിക്കണ്ട, നിങ്ങളുടെ മുഖ്യമന്ത്രി വരെ നിന്നുരുകയായിരിക്കും ഇപ്പോ. ഡിക്കിയും പറയണം. തമ്പുരാൻ, ഇതൊക്കെ കൊട്ടാരത്തിന്റെ രേഖകളിൽ പെടാത്ത അങ്ങയുടെ മകന്റെ ഭൂമിയിലെ സമ്പാദ്യങ്ങളാണ്. ഒന്നും നാം അറിഞ്ഞതല്ല. അറിയാം തമ്പുരാൻ. ഇതൊക്കെ എവിടേക്ക് കടത്താനാ പ്രതാപവർമ്മ തന്നോട് പറഞ്ഞത്? ഡിജിപി പിള്ളസാറിന്റെ വീട്ടിലേക്ക്. തക്കതായ രേഖകളില്ലാത്ത 100 കോടി രൂപയുടെ ബിനാമി സ്വത്തുക്കൾ പോലീസിന്റെ സഹായത്തോടെ റവന്യൂ വകുപ്പ് കണ്ടുകെട്ടി. ഇതിന്റെ പിന്നിലുള്ള ഉന്നതൻ ഉടൻ തന്നെ പിടിയിലാകുമെന്ന് ഡിജിപി ശ്രീ പത്മനാഭപിള്ള തന്റെ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. എന്നെ കൊണ്ട് തന്നെ അവനത് പറയിപ്പിച്ചു. പ്രസ് മീറ്റിംഗിൽ ഞാനത് പറയുമ്പോ എന്റെ നെഞ്ചു പൊട്ടുകയായിരുന്നു. പോയി, എല്ലാം കൊണ്ടുപോയി. 100 കോടി കണി കാണാൻ പറ്റുമോ നമുക്കിനി ജന്മം? അവനെ തളച്ചിടാൻ ഒരു വഴിയും തനിക്ക് പറയാനില്ല. എല്ലാ വഴികളും പൂട്ടി സീല് വെച്ച് കഴിഞ്ഞാൽ പിന്നെന്ത് പോംവഴി തമ്പുരാനെ? പറയുമ്പോ സ്റ്റേറ്റ് പോലീസിന്റെ രാജാവായിട്ട് എന്നെ കിരീടം വെച്ച് കുടിയിരുത്തിയിരിക്കുകയാണല്ലോ. ദിവസവും പോലീസിൽ നിന്ന് നടക്കുന്നുവെന്ന് ഞാൻ അറിയുന്നില്ല. വീക്കിലി റിപ്പോർട്ട് പോലും എന്നെ കാണിക്കുന്നില്ല. ഫയലും ഫോണും വയർലെസ്സും എല്ലാം മാറ്റി. മുഖ്യമന്ത്രി എന്ത് ചെയ്തു, ചെയ്യുന്നു, ചെയ്യാൻ പോകുന്നു ഒന്നും ഡി ജി പിയോട് പറയേണ്ടെന്ന റോക്ക് ഹൗസ് എന്നുള്ള ഉത്തരവ്. എന്തിന്? സല്യൂട്ട് പോലും ഇല്ല ഡി ജി പിക്ക്. ആരുടെ ആളി കത്തുകയാണ്? കത്തിക്കാൻ അവന്റെ കൂടെ കുറെ മൈഗുണാശന്മാരും. ആ കാട്ടുതീയിൽ ആരൊക്കെ കിടന്ന് വേഗമെന്ന് മാത്രം ഇനി നോക്കിയാൽ. അവന്റെ വെറുമൊരു നിഴലാട്ടം കണ്ടപ്പോഴേക്കും താൻ ഇങ്ങനെ പേടിച്ചാലോ? നിഴലാട്ടം ഇതാണെങ്കിൽ അവന്റെ താണ്ഡവം കാണാൻ ഞാൻ ഉണ്ടാവില്ല. ഉണ്ടാകും, താനും ഞാനും ബാക്കി ഉണ്ടാകും. അവൻ നമ്മളെ വീഴ്ത്തുന്നതിന്റെ ഒരു ദിവസം മുമ്പെങ്കിലും ഞാൻ അവനെ വീഴ്ത്തും. താൻ ധൈര്യമായി പോവുള്ളേ. അറസ്റ്റ് ചെയ്യുന്നത് ഏതെല്ലാം കുറ്റങ്ങൾക്കാണെന്ന് അറിയണ്ടേ സാറിന്? എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഒരുമാതിരി ക്നാപ്പ് വർത്താനം പറയരുത്. അറിയത്തില്ലെന്നു. തിരുമുൽപാടനെ കൊല്ലാൻ താൻ കൂട്ടുനിന്നു. പവർ ഓണിന്റെ എല്ലാ ചീറ്റിങ്ങിലും സാറ് കൂട്ടുനിന്നു. കണക്കിൽ കൊള്ളാത്ത സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടി. തിരുവനന്തപുരത്ത് ഒരു പഴയ അസിസ്റ്റന്റ് കമ്മീഷണറുടെ വലത് കാല് താൻ ഇരുമ്പുകാലാക്കി. പ്രതാപവർമ്മ കളിച്ച എല്ലാ ഫൗൾ പ്ലേയിലും ഒരു ഫ്രോഡ് റെഫറിയുടെ റോളായിരുന്നു സാറിന്. വളരെ വൈകിപ്പോയി. ഇനി ഒന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാറിന് കഴിയില്ല. പറയൂ, സാർ മായാപ്പിള്ള എങ്ങനെയാണ് കൊന്നത്? ഞാനല്ല മായയെ കൊന്നത്. പിന്നെ ആരാ എന്റെ പിള്ളാച്ച? മൂസയാണ് കൊന്നത്. എന്നിട്ടത് ആത്മഹത്യയാക്കി മാറ്റി. ഞാനപ്പോ ആറ്റിംഗ് ടീമിൽ ഇരിക്കുകയായിരുന്നു. ഞാൻ തിരിച്ചെത്തുമ്പോഴേക്കും എല്ലാം നടന്നു കഴിഞ്ഞു. വെറുതെ തലച്ചോറ് പുഴുങ്ങണ്ട. തന്റെ ഈ ഡിറ്റക്ടീവ് കഥ കേൾക്കാനുള്ള സമയമോ സൗകര്യമോ ഞങ്ങൾക്കില്ല. എന്താ നടന്നതെന്ന് ഞങ്ങൾക്കറിയാം. മായയെ കൊന്നത് നിങ്ങൾ തന്നെയാണ് സാർ. അന്ന് സാർ ആറ്റിങ്ങൽ ടീമിൽ പോയിട്ടില്ല, അവിടെ താമസിച്ചിട്ടുമില്ല. നിങ്ങൾക്കെതിരായുള്ള എല്ലാ തെളിവുകളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അവിവാഹിതയായ മായാപ്പിള്ളയിൽ നിങ്ങൾക്ക് പണ്ടേ ഒരു കണ്ണുണ്ടായിരുന്നു. പല രാത്രികളിലും നിങ്ങൾ അവരെ വിളിച്ച് ശല്യം ചെയ്തിട്ടുണ്ട്. വിവാഹ അഭ്യർത്ഥന വരെ നടത്തിയിട്ടുണ്ട്. ശരിയല്ലേ? അവൾ എതിർത്തു. അവളെ മറ്റൊരിടത്തേക്കും ട്രാൻസ്ഫർ ചെയ്യാതെ മൂക്കിന് താഴെ തന്നെ കമ്മീഷണറായിരുത്തി നിങ്ങൾ അവളെ കണ്ടാസ്വദിക്കുകയായിരുന്നു. ഇതൊന്നും ശരിയല്ലെന്ന് പറഞ്ഞാൽ താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കുമെന്ന് പറഞ്ഞ സാർ ഉച്ചിയിൽ കയറ്റി വെച്ച് വളർത്തുന്ന ഒരേ ഒരു മോളുണ്ടല്ലോ, അതിനെ ഇവർക്ക് പോലീസ് മുറയിൽ ചോദ്യം ചെയ്യേണ്ടി വരും. സാറിന്റെ മുന്നിൽ വെച്ച് തന്നെ. അയ്യോ, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്. ഞാൻ എല്ലാം തുറന്നു പറയാം. പറ. സംഭവം നടന്ന രാത്രി ഞാൻ മായാപ്പിള്ളയുടെ വീട്ടിൽ പോയിരുന്നു. എനിക്ക് മായയോട് ഇന്നല്ല ഒരിക്കലും ഒരു ദേഷ്യം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകത്തുമില്ല. സത്യം പറയാമല്ലോ, പവറോൺ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഞാൻ മായയിൽ ഇപ്പൊ റാഷായിട്ട് സംസാരിച്ചു. അതിന് ക്ഷമ ചോദിക്കാൻ കൂടിയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. പ്ലീസ് മായ. ഒരു ഡി ജി പി ഇത്രയും അധപതിക്കാൻ പാടില്ല. ഡി ജി പിക്ക് ക്ഷമ പറയാൻ പാടില്ലെന്നോ
പ്രേമിക്കാൻ പാടില്ലെന്നോ ഇന്ത്യൻ ബീനക്കോട് എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എത്ര കാലം കൊണ്ട് മായേ ഞാൻ നിന്റെ പുറകെ നടക്കുന്നു. നിങ്ങൾ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്നോ ഒരു 100 പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്. ഇനി ഒരു 1000 വട്ടം ആവർത്തിച്ചാലും എന്റെ ഉത്തരം നോ എന്നായിരിക്കും. അല്ല, മായയുടെ കണ്ണിൽ എനിക്ക് എന്താ ഒരു കുറവ്? വയസ്സ് 48 അതോ ഒരു കുട്ടിയുടെ അച്ഛനായത് അതോ രണ്ടാം കെട്ടുകാരനാണെന്ന്? ഈ പറഞ്ഞതൊക്കെ നിസ്സാരമായി കളഞ്ഞാലും എന്റെ മുന്നിൽ നിങ്ങൾ ഒരു ബിഗ് സീറോ ആണ്. പല പ്രാവശ്യം മുഖത്ത് കാറി തുപ്പിയിട്ടും ഒരു പെണ്ണിന്റെ പുറകെ നടക്കുന്ന നിങ്ങൾ ഒരു പുരുഷനാണോ? ഇനി നിങ്ങൾ എന്നെ ഡിസ്റ്റർബ് ചെയ്താ ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിന്നെ പോലത്തെ ഒരു നത്തോലി കമ്മീഷണർ എന്നെ എന്നെ അവിടുത്താനാടി? കാണാൻ നല്ല ഗുമ്മുള്ളൊരു ശരീരം, അതിനോട് ഭാര്യ മരിച്ച എനിക്കൊരു ഭ്രമം തോന്നി. അതിന് നീ എന്നെ ഒരുപാട് നാള് പാട്ട കൂട്ടിച്ചു. ഇനി നിന്നെ എവിടുന്ന് പ്രശ്നമില്ല. കൊല്ലാൻ വേണ്ടി ആയിരുന്നില്ലടോ അവള് ബലം പിടിച്ചപ്പോ ഒരു കയ്യമിത്തം പറ്റിയതാ. നിങ്ങളുടെ ഒടുക്ക താർത്തി കണ്ടപ്പോഴേ നമ്മള് കരുതിയതാ ഇതിങ്ങനെ വരുമെന്ന്. ഞാൻ പറഞ്ഞില്ലേ മനപ്പൂർവ്വം അല്ലായിരുന്നു. ഏതായാലും നിങ്ങൾ ബേജാറാണ്ടിരിക്കും. ഓടെ മയത്തിമ്മേ ചെറിയൊരു ഡെക്കറേഷൻ, സംഗതി ആത്മഹത്യ. എന്തേ എന്നെ കൊണ്ടൊന്നും വയ്യ. ഇങ്ങനെ ആരെങ്കിലും വിളിച്ചോന്ന്? ഒക്കെ അമ്മളേറ്റെന്ന്. കയ്യിൽ കുപ്പി ഉണ്ടെങ്കിൽ രണ്ടെണ്ണം കൂടെ വീശിയിട്ട് വീട്ടിൽ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. നാളെ പുലരുമ്പോ ഒരു ഫോൺ വരും, ആദ്യം ഒന്ന് ഞെട്ടണം. എന്നിട്ട് ഷർട്ടും മേലൊരു കറുത്ത തുണിയും കുത്തി ചുണ്ടും വിറപ്പിച്ച് ഓടെ വീട്ടിലോട്ടങ്ങ് പോയാ മതി. നിങ്ങൾ കേറി പോയിന്നെ, നിങ്ങൾ കേറുന്ന്. പിറ്റേന്ന് മായാപ്പിള്ള ആത്മഹത്യ ചെയ്തു എന്ന് വാർത്ത അറിഞ്ഞാണ് വീട്ടിൽ ചെന്നപ്പോ ഞാൻ കണ്ടത്. കയ്യിൽ ഹാങ്കപ്പ് അണിഞ്ഞ് വെയിൻ മുറിച്ച് മരിച്ചു കിടക്കുന്ന മായയാണ്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. കൊലക്കുറ്റിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ മൂസ തെളിവെല്ലാം വായിച്ചിരുന്നു. ഞാപ്തിമാണ് സാർ, മായയെ കൊന്നത് ഞാൻ തന്നെയാണ്. ഡിജിപി വിശ്വസിച്ചിരിക്കുന്നത് അയാളുമായുണ്ടായ മൽപ്പിടുത്തത്തിൽ കട്ടിലിൽ തലയടിച്ച് അവർ മരണപ്പെട്ടു എന്ന്. ആ കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റിയെന്നാണ് മൂസ പിള്ളയെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ഡിജിപി പിള്ള അവിടെ നിന്ന് പോകുന്നതിനും മൂസ മായാപ്പിള്ളയുടെ വീട്ടിൽ ചെന്നതിനും ഇടയ്ക്കാവണം യഥാർത്ഥ കൊലയാളി അവിടെ വന്ന് പോയിട്ടുണ്ടാവുക. അപ്പോ മൂസയെ കിട്ടിയാൽ ഇതിന്റെ സത്യം അറിയാം. ഇതിലും ഭേദം ജയിലായിരുന്നു. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇവിടെ കിടന്ന് ശ്വാസം മുട്ടുക. നിങ്ങൾ എന്താന്ന് വെച്ചാ പെട്ടെന്ന് തീരുമാനിക്കും. ഒന്ന് തുള്ളാന്നില്ലടോ കാക്ക, അല്ലെങ്കിൽ താൻ അവന്റെ മറ്റേടുത്തേക്കല്ലേ തന്റെ ശ്വാസം മുട്ടൽ അവൻ മാറ്റി തരും. ഒന്നും വേണ്ടായിരുന്നു ഇപ്പൊ തോന്നുക. നേരെ ചൊവ്വ ഒരു വറ്റിറങ്ങുന്നില്ല എനിക്ക്. അരി എത്തിയാൽ പിന്നെ വറ്റിറങ്ങാൻ പ്രയാസമായിരിക്കും മൂസ. പോലീസിന്റെ കഴിഞ്ഞ് ഞമ്മളെ കിട്ടിയ അവരിടിച്ചു പിഴി എന്റെ ശരീരം വേദനിച്ച എല്ലാരെയും ഞമ്മളെ കരയിപ്പിക്കും. അതിനു മുമ്പ് നമ്മളെ എങ്ങോട്ടെങ്കിലും മാറ്റിക്കോളി. 14 റിമാൻഡ് കഴിഞ്ഞാൽ മൂസയെ കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. അവിടെ അവൻ മുട്ടുകുത്തും. അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാൽ മൂസയെ പിന്നെയും ഇവിടെ ഒളിപ്പിച്ച് താമസിപ്പിക്കുന്നത് ബുദ്ധിമുട്ടല്ലേ തനിക്കും ഒപ്പം എനിക്കും? അതെ, അതാണ് നമ്മൾ പറഞ്ഞത്. ഗ്വാളിയർ പാലസിലോ മൈസൂർ പാലസിലോ എങ്ങോട്ടെങ്കിലും നമ്മളെ മാറ്റിയാ മതിയെന്ന്. പക്ഷേ തമ്പ്ര ഒന്നോർക്കണം, 1-2 കോടി രൂപയുടെ ലാഭമല്ല നമ്മൾ ഉണ്ടാക്കി തന്നിരിക്കുന്നത്. പാലസിലാണെങ്കിലും പണം വേണം ജീവിക്കാൻ. പക്ഷെ പിണത്തിനും ജീവിക്കാൻ പണം വേണ്ട മൂസെ. Yeah.
സാഹിബിനെ പോലീസുകാർ തല്ലിക്കൊന്ന് കൊണ്ടിട്ടതാണ് അവിടെ. അല്ലാതെ യുവമാരുടെ കയ്യിലുണ്ടായിരുന്ന സാഹിബ് എങ്ങനെ ഇവിടെ കത്തി കിടക്കും? പറയടാ, നിന്റെ ഒക്കെ കൈ കൊണ്ടല്ലേ ഞങ്ങളുടെ സാഹിബിനെ അടിച്ചു കൊന്നത്? ക്രൈംബ്രാഞ്ച് മാസികയും ഈ പ്രോപ്പർട്ടി ലിസ്റ്റിൽ മിസ്സിംഗ് ആണ് സർ. മനഃപൂർവ്വമാണ് ആ മാസിക ആരെങ്കിലും നീക്കം ചെയ്തതെങ്കിൽ ചെറിയ ഐസക്കിന്റെ ക്രൈംബ്രാഞ്ച് ശരിക്കും ആരുടെയെങ്കിലും കുറ്റപത്രമായിരിക്കും. മൂർത്തി സാർ എവിടെ? നാളെ വോട്ടിംഗ് ആണ്. വോട്ടേഷൻ ലിസ്റ്റും കൊണ്ട് അവസാനം കൊണ്ട് പരിഗണത്തില്ല. ദേശകരെ സാർ മറന്നു. ബാലറ്റ് പെട്ടിയിൽ തോറ്റാലും ഇവിടെ നമ്മൾ ജയിക്കണം സേവിയർ. ആലോചിക്കാൻ സമയമില്ല, ക്രൈംബ്രാഞ്ചിനെ ഒന്ന് പൊക്കണം സർ. പല മാന്യന്മാരുടെയും പുറത്തു പറയാൻ കൊള്ളാത്ത പല രഹസ്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നത് കമ്മീഷണർ മായാപ്പിള്ളയായിരുന്നു സർ. മാസിക തുടങ്ങാൻ പൈസ തന്ന് സഹായിച്ചതും അവരാ. ആദ്യ ലക്കൻ തന്നെ ഒരു സംസാര വിഷയമാകാൻ എന്തെങ്കിലും ഒരു ഹോട്ട് ന്യൂസ് പറഞ്ഞു തരണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. ഒരു പത്രക്കാർക്കും കിട്ടാത്ത ഒരു ഹോട്ട് ന്യൂസ് അവരെനിക്ക് പറഞ്ഞു തന്നു. ഇടയാറൻ ഡാമിലെ എഞ്ചിനീയർ തിരുമുൽപ്പാടിന്റെ കൊലയ്ക്ക് പിന്നിൽ പവർ ഓൺ കമ്പനിയും മൂസ എന്ന രാഷ്ട്രീയക്കാരനുമാണെന്ന് ഞാനത് ക്രൈംബ്രാഞ്ച് വാരികയുടെ ഒരു കണ്ടുപിടുത്തമായിട്ട് എഴുതി സർ. ഉദ്ഘാടനത്തിന് മുമ്പ് ന്യൂസ് ലീക്കാവരുതല്ലോ എന്ന് കരുതി അച്ചടിച്ച കോപ്പികളെല്ലാം എന്റെ വീട്ടിൽ തന്നെയാണ് സാർ സൂക്ഷിച്ചത്. അതിൽ നിന്ന് രണ്ടെണ്ണം മാത്രമേ പുറത്തു പോയിട്ടുള്ളൂ. ഒന്ന് എനിക്ക് ന്യൂസ് തന്ന കമ്മീഷണർ മായാപിള്ളയ്ക്കും മറ്റൊന്ന് പൊന്നു തമ്പുരാനും. ഐസക്കിന് ഈ ഹോട്ട് ന്യൂസ് എവിടുന്ന് കിട്ടി? അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണ്ട. കമ്മീഷണർ മായാപിള്ളയാണ് എല്ലാ വിവരവും പറഞ്ഞു തന്നത്. നാളെയോ മറ്റന്നാളോ അറസ്റ്റ് നടക്കും തമ്പുരാൻ. അവർക്ക് എല്ലാ തെളിവുകളും കിട്ടിക്കഴിഞ്ഞു. ഏതോ ഒരു വലിയ തിമിങ്ങലും കൂടി കുടുങ്ങാനുണ്ടത്രേ. അതാൾ ആരാണെന്ന് മാത്രം എന്നോട് പറഞ്ഞില്ല. കോപ്പിയെല്ലാം ഏജന്റുമാർക്ക് അയച്ചു കഴിഞ്ഞോ? ഇല്ല, ഞാൻ തന്നെ നേരിട്ട് എല്ലായിടത്തും കൊണ്ട് കൊടുക്കുക. തൽക്കാലം ഒരു പഴയ പെട്ടിയോട്ടോ വാങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും പണം തന്നെ സഹായിച്ചത് കമ്മീഷണർ സാറാണ്. പോലീസ് ആണെങ്കിലും പൊന്നു മനസ്സാണ് അവർക്ക്. നല്ലവർക്കൊക്കെ ഈ ഭൂമിയിൽ അൽപ്പായസാണ് ചെറിയാനേ. കൊട്ടാരത്തിൽ നിന്ന് വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം രാത്രിയിൽ മാസിക കടകളിൽ എത്തിക്കാൻ വേണ്ടി പുറപ്പെട്ടു. വീടിന് പുറത്തേക്ക് വന്ന ഞാൻ കണ്ടത് മാസിക കയറ്റിയ എന്റെ ഓട്ടോറിക്ഷ നിന്ന് കത്തുന്നതാണ്. ആരാണ് ഇത് ചെയ്തതെന്നും എന്തിനാണ് ചെയ്തതെന്നും എനിക്ക് മനസ്സിലായില്ല സർ. പിറ്റേ ദിവസം പ്രതാപവർമ്മ തമ്പുരാൻ എന്നെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. എല്ലാ വിവരവും അറിഞ്ഞെന്നും നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കരുതെന്നും പറഞ്ഞ് എനിക്ക് കുറേ രൂപ തന്നു. അങ്ങനെ ക്രൈംബ്രാഞ്ച് കളറായി, പ്രസ് ഓഫ്സെറ്റ് ആക്കി, കാറായി, പത്രാസായി. ഓ
കോവിലകത്തെ ഇളമുറ തമ്പുരാന് മായാപ്പിള്ളയോട് ഇത്രയും അടുപ്പം വരാൻ കാരണം സേവ്യാ. ഇതാരാണെന്ന് അറിയില്ല. അടൂർ കോവിലകത്തെ ഇരുട്ടും വിശപ്പും പീഡനവും സഹിക്കാനാവാതെ ഭ്രാന്തിന്റെ വക്കത്തെത്തിയ അങ്ങയുടെ കൊച്ചനന്ദ്രവൻ. ഉണ്ണി, ഈ വല്യമ്മാവനോട് ക്ഷമിച്ചു. നിന്നെവിടെ വിളിച്ചു വരുത്തി താലോലിക്കാനുള്ള ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. അതിനുള്ള അധികാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആരക്ഷണം ചെയ്യുമ്പോട്ടെ. നിനക്കെന്താ അവിടെ കാര്യം? കാര്യമുണ്ട്. പൊന്നുതമ്പുരാനെ നാട് കടത്താൻ ഞങ്ങൾക്ക് ഇളയ തമ്പുരാനെ ആവശ്യമുണ്ട്. മിസ്റ്റർ പ്രതാപവർമ്മ, യു ആർ അണ്ടർ പോലീസ് കസ്റ്റഡി. എന്തിന്? മായാപ്പിള്ള എന്ന മുൻ പോലീസ് കമ്മീഷണറെ മൃഗീയമായി കൊന്നതിന്. നിങ്ങൾക്ക് തെറ്റിപ്പോയി, ഞാൻ ആരെയും കൊന്നിട്ടില്ല. ഇളയിടത്ത് പാലസ് എന്നല്ലേ ഈ കൊട്ടാരത്തിന്റെ പേര്? അതെ. പ്രതാപവർമ്മയുമായി തനിക്ക് എന്താ ബന്ധം? ഞാൻ പാലസ് സെക്യൂരിറ്റിയുടെ ചീഫാ. അല്ല, തമ്പുരാന്റെ ഈ രാവണക്കോട്ടയിൽ ഒരു എറുമ്പ് പോലും കയറാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തമ്പുരാനെ ഇപ്പോഴും സേവിക്കുന്ന നന്ദിയുള്ള നായ അനന്തരാമൻ. തമ്പുരാൻ ഞെട്ടണ്ട, സാക്ഷികൾ ഒന്നും രണ്ടും അല്ല നിങ്ങൾക്കെതിരെ.
സാധാരണ നിങ്ങളുടെ നായാട്ടിനും പള്ളിവേട്ടയ്ക്കും തെളിവുകൾ ഉണ്ടാവാറില്ല. പക്ഷേ ഈ നരനായാട്ടിന് നിങ്ങൾക്ക് പിഴച്ചു. വെറും സാക്ഷികൾ മാത്രമല്ല, ദൃക്സാക്ഷികൾ വരെയുണ്ട്. കഷ്ടപ്പെട്ട് കത്തിച്ചു കളഞ്ഞ ഈ മാസിക ഓർമ്മയുണ്ടോ? പ്രതാപവർമ്മ സിറ്റി പോലീസ് കമ്മീഷണറെ എന്തിനു കൊന്നുവെന്ന് ഈ മാഗസിൻ പറയും. മായാപിള്ളയെ കൊല്ലാൻ തീരുമാനിച്ച ഉടനെ ആ രാത്രി നിങ്ങൾ ആദ്യം വിളിച്ചത് ഡി ജി പി പിള്ളയോ മൂസയോ ഒന്നുമല്ല, മായയുടെ അച്ഛൻ ഇട്ടംപിള്ളയാണ്. ഇയാളെ വിളിക്കാൻ പോയത് അനന്തരാമന്. നിഷേധിക്കാൻ തോന്നുന്നുണ്ടോ ഇട്ടംപിള്ള? ഇനി നീ ഒന്നും വിളിക്കണ്ട, പറഞ്ഞോളൂ അനന്തരാമ. രാത്രി അസമയത്ത് മായപ്പിള്ള തന്റെ ബംഗ്ലാവിന്റെ ഗേറ്റ് തുറക്കണമെങ്കിൽ മുട്ടി വിളിക്കുന്നവർ അവർക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിരിക്കണമെന്ന് തമ്പുരാൻ പറഞ്ഞു. മകളോട് ഒടുങ്ങാത്ത അസൂയയും വെറുപ്പും മനസ്സിലിട്ട് നടക്കുന്ന സ്വന്തം അച്ഛനെ തന്നെ പ്രലോഭിപ്പിച്ച് സംഘത്തിൽ ചേർത്തു അല്ലേ? ഈ പറഞ്ഞതെല്ലാം ശരിയല്ലേ ഇളയ തമ്പുരാൻ? ശരിയാണ്. മോൻ എന്തിനാ ആ വീട്ടിൽ പോയത്? കോവിലകത്തെ പട്ടിണിയും പാടും മായ ചേച്ചിയോട് പറയാൻ പോയതായിരുന്നു. ആ രാത്രിയിൽ ഇങ്ങനെ ഒരു ഗസ്റ്റ് അവിടെ ഉണ്ടാവുമെന്ന് നിങ്ങളാരും കരുതിയില്ലല്ലേ. എന്നിട്ട് ഇവര് ചെയ്തതല്ല, ഞാൻ അകത്തെ മുറിയിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുമ്പോ ഒരിക്കലും എനിക്ക് തരാൻ നിന്റെ കാശുണ്ടാവില്ല. എല്ലാം കൊണ്ട് അടൂർ കോവിലകത്തെ കൊടുക്കുകയല്ലേ? അതെന്റെ ഇഷ്ടം, പഴയതൊന്നും ഞാൻ മറക്കില്ല. അവരുടെ ഊട്ടുപോയില് ഉപ്പും ചോറും തന്നു വളർന്നവളാണ് ഞാൻ. ഞാൻ ആർക്കൊക്കെ എന്ത് കൊടുക്കുന്നുള്ളത് അച്ഛനറിയേണ്ട കാര്യമില്ല. നീ എന്ത് പറഞ്ഞാലും ശരി, എനിക്കിപ്പോ കുറച്ച് കാശ് വേണം. അച്ഛന് വേണ്ട കാശ് ഞാൻ നാളെ എത്തിച്ചോളാം. അച്ഛൻ ഇപ്പൊ പോയിക്കോളൂ. തീർച്ചയാണ്. ക്രൈം ബ്രാഞ്ചിന്റെ ആദ്യലൊക്കെ ഞാൻ വായിച്ചു. തിരുവിൾപ്പാടിന്റെ കൊലയ്ക്ക് പിന്നിൽ പവറാണ്. മൂസയും ഡി ജി പി പിള്ളയും എം പി ഗോപിനാഥനുമെല്ലാം കുടുങ്ങുന്നു. അവർക്കൊപ്പം വലിയൊരു സ്രാവും അല്ലേ? ആ സ്രാവ് ഞാനാണെന്ന് നീ തിരിച്ചറിഞ്ഞു ഇല്ലയോ എന്നാണ് എനിക്കറിയേണ്ടത്. പവറോണിന്റെ ഉടമ ഹിസ് ഹൈനസ് പ്രതാപ വർമ്മ. കമ്മീഷണർ കളം മാറ്റി ചവിട്ടിയതറിയാൻ ഞാൻ അല്പം വൈകിപ്പോയതൊഴിച്ചാൽ എനിക്കൊന്നും തെറ്റിയിട്ടില്ല. ഇതുവരെ ഒരു നേരത്തെ തിരശീലയ്ക്ക് പിന്നിലിരുന്ന് എന്റേതായ സാമ്രാജ്യം ഭരിച്ചിരുന്നാണ് ഞാൻ. ആ തിരശീല ചീന്തിയറിയാൻ മാത്രം നീയും അസിസ്റ്റന്റ് കമ്മീഷണർ രാമദേവ നായനാരും വളർന്നിട്ടില്ല. പോറോണിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞു നീ അവനോട്? എനിക്കറിയണം. സാക്ഷി, ശവത്തിന്റെ സാക്ഷ്യം ഒരു കോടതിയും അംഗീകരിക്കില്ല കമ്മീഷണറെ. രാത്രി മുഴുവൻ തെരുവിൽ കഴിഞ്ഞ ഇളയ തമ്പുരാൻ അടൂർ കോവിലകത്ത് മടങ്ങിയെത്തിയിട്ടും ആ ഞെട്ടലിൽ നിന്ന് മോചിതനായില്ല. പേടിച്ച് പനി പിടിച്ച് പിച്ചും പേയും പറഞ്ഞു തുടങ്ങി. തന്നെ ആരെങ്കിലും തിരിച്ചറിഞ്ഞേക്കുമോ എന്ന ഭയം കൊണ്ട് തമ്പുരാൻ ഇരുട്ടുമുറിയിൽ തന്നെ ഒളിച്ചു കഴിഞ്ഞു. ഭ്രാന്തായി എന്നാണ് ജനം വിചാരിച്ചത്. നോക്കാൻ വന്നതോ ഇട്ടൻപിള്ളൈ. അതോടെ ഏത് നിമിഷവും പ്രതാപവർമ്മ തന്നെ കൊല്ലാൻ എത്തുമെന്ന് പാവം പേടിച്ചു. ഇളയ തമ്പുരാൻ ഇനി പേടിക്കണ്ട.
നിയമത്തിന്റെ മുന്നിൽ അങ്ങയുടെ മകൻ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിരിക്കുക. ഇനി ഞങ്ങൾക്ക് അറിയാം, നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്തോളൂ, നാം തടയുന്നില്ല. പണ്ട് നിന്റെ കാൽ തൊട്ട് വന്നിച്ചിരുന്ന പ്രജകളുടെ കാൽ ചുവട്ടിൽ തന്നെ നീ വന്ന് വീണു. രാജകുമാരൻ ഒന്നോർത്തോളൂ, ഈ നാടിന്റെ യഥാർത്ഥ അധിപർ ജനങ്ങളാണ്. അവരെ അടക്കി ഭരിക്കാൻ അവരാരെയും അവരുടെ തലയ്ക്ക് മുകളിൽ അരിയിട്ട് വാഴിച്ചിട്ടില്ല. ഇനി വാഴിക്കയില്ലടാ. ദേശക്കര നിയോജക മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രാമദേവ നായനാർ 21,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുന്നു. ഇൻകുലാബ്, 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 ഇൻകുലാബ്.